हरे कृष्णा। हरे कृष्ण माताजी തുടങ്ങിക്കോളൂ കേട്ടോ. ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. പ്രണാമം മാതാജി. പ്രണാമം. സ്ക്രീൻ കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലെ മാതാജി? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ആ ശ്രീ ശ്രീ രാധ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത വീക്കെൻഡ് ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരൂൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഹഗണലളിത ശ്രീവിശാഖാന്വിതാംശ്ച. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാകസ്വാമിന്നിധി നാമിനെ. നമാചാര്യപാദായ നിതായ കൃപപ്രദായിനെ ഗൗരകഥാധാമദായ നഗരഗ്രാമധാരിണേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാ ഭക്തന്മാർക്കും എന്റെ വിനീതമായിട്ടുള്ള നമസ്കാരം. നമ്മുടെ ഇന്നത്തെ വീക്കെൻഡ് ഭഗവത്ഗീത ക്ലാസ്സിലെ 3ാമത്തെ ബാച്ചാണിത്. എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾക്ക് ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് കടക്കാം. നമ്മൾ പഠിക്കാൻ പോകുന്നത് ഭഗവത്ഗീത യഥാരൂപമാണ് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത്. ഇസ്കോണിന്റെ, അതായത് അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതി, ഇന്റർനാഷണൽ സൊസൈറ്റി ഫോർ കൃഷ്ണ കോൺഷ്യസ്നെസ്, അതിന്റെ ചുരുക്കമാണ് ഇസ്കോൺ എന്ന് പറയുന്നത്. ഇസ്കോൺ സ്ഥാപകാചാര്യനായിട്ടുള്ള ദിവ്യപൂജ്യ ശ്രീ ശ്രീമദ് AC ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദരാൽ വിവർത്തനം ചെയ്യപ്പെട്ട ഭഗവത്ഗീത യഥാരൂപം ആണ് നമ്മൾ ഇവിടെ പഠിക്കാനായിട്ട് പോകുന്നത്. അപ്പം ശ്രീല പ്രഭുപാദരെ കുറിച്ച് അതിന്റെ ഈ ഭഗവത്ഗീതയുടെ വിവർത്തന ചെയ്ത ശ്രീല പ്രഭുപാദരെ കുറിച്ച്, ഇസ്കോണിന്റെ സ്ഥാപകാചാര്യനായിട്ടുള്ള ശ്രീല പ്രഭുപാദരെ കുറിച്ച് അദ്ദേഹത്തെ കുറിച്ചൊന്ന് നമുക്ക് മനസ്സിലാക്കിയിട്ട് പോകാം. അദ്ദേഹം 1896 കൽക്കത്തയിലാണ് അദ്ദേഹം ഭൂജാതനായത്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ആത്മീയ ഗുരുവായിട്ടുള്ള ശ്രീല ഭക്തി സിദ്ധാന്ത സരസ്വതി മഹാരാജനെ അദ്ദേഹം 1922 കൊൽക്കത്തയിൽ വെച്ച് കണ്ടുമുട്ടുന്നു. അദ്ദേഹം ചെറുപ്പത്തിൽ തന്നെ വളരെ ഭക്തിയുള്ള ഒരു കുടുംബത്തിലായിരുന്നു, വൈഷ്ണവ കുടുംബത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ ജനനം. അദ്ദേഹം ചെറുപ്പത്തിലെ തന്നെ ഭഗവത് ഭക്തി വളരെയധികം പ്രകടിപ്പിച്ചിരുന്നു. അന്നത്തെ ഒറീസയിലെ ജഗന്നാഥപുരി ക്ഷേത്രത്തിലെ രഥോത്സവം കൽക്കത്തയിലും നടത്താറുണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹം ചെറുപ്പത്തില് കുഞ്ഞുകുട്ടിയായിരിക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിന് ഒരു രഥം വേണമെന്ന് അച്ഛനോട് വാശി പിടിച്ച് പറയുകയും അച്ഛന് ആ കുട്ടിക്ക് അനുസൃതമായിട്ടുള്ള ഒരു രഥം തയ്യാറാക്കി കൊടുക്കുകയും അങ്ങനെ കുട്ടികളും ഒക്കെ ഒത്ത് അദ്ദേഹത്തിന്റെ കളിക്കൂട്ടുകാരും ഒക്കെ ഒത്ത് രഥോത്സവം നടത്തി അങ്ങനെയൊക്കെയാണ് ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ചെറുപ്പത്തിൽ കളിച്ച് ആ ഒരു രീതിയിലായിരുന്നു അദ്ദേഹം, ഒരു ഭക്തിഭരിതമായിട്ടുള്ള ഒരു ജീവിതമായിരുന്നു അദ്ദേഹം നയിച്ചു വന്നിരുന്നത്. അദ്ദേഹം വളർന്നു വലുതായി ഒരു 1922 അദ്ദേഹം അദ്ദേഹത്തിന്റെ ആധ്യാത്മിക ഗുരുവായ ഭക്തി സിദ്ധാന്ത സരസ്വതി മഹാരാജനെ കൊൽക്കത്തയിൽ വെച്ച് കണ്ടുമുട്ടുകയും അദ്ദേഹത്തിന്റെ ഒരു നിർദ്ദേശപ്രകാരം
ഈ വൈദിക സംസ്കാരത്തെ, നമ്മുടെ സനാതന ധർമ്മത്തെ പാശ്ചാത്യ രാജ്യങ്ങളിലേക്ക് പ്രചരിപ്പിക്കണം എന്നുള്ളതും, ഈ ഭഗവത്ഗീത ഭാഗവതത്തിനെ എല്ലാം ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്യണം എന്നുള്ളതും ആ ഗുരുവിന്റെ ആജ്ഞ പ്രകാരം അദ്ദേഹം 1965 അമേരിക്കൻ ഐക്യനാടുകളിലേക്ക് ജലദൂത എന്ന് പറയുന്ന കപ്പലിലെ യാത്രയാവുകയാണ്. 1965 അദ്ദേഹം അമേരിക്കൻ ഐക്യനാടുകളിലേക്ക് യാത്രയാവുന്നത്. അദ്ദേഹം അപ്പം കൊച്ചിയിൽ നിന്നാണ് അദ്ദേഹം, മട്ടാഞ്ചേരി വെച്ചിട്ടാണ് അദ്ദേഹം, അവിടെ നിന്നാണ് കപ്പൽ മാർഗം അദ്ദേഹം വിദേശത്തേക്ക് യാത്രയാവുന്നത്. അവിടെ എത്തി അദ്ദേഹം ഹരേ കൃഷ്ണ നാമസങ്കീർത്തനം വളരെയധികം പ്രചരിപ്പിക്കുകയും അവിടെ ഹിപ്പികളായിട്ടുള്ള മദ്യത്തിനും മയക്കുമരുന്നിനും ഒക്കെ അടിമകളായിട്ടുള്ള വളരെ എന്താ പറയാ, ഹീനമായിട്ടുള്ള ജീവിത രീതി നയിച്ചിരുന്ന ആൾക്കാരെക്കെല്ലാം ആ നാമസങ്കീർത്തനം പറഞ്ഞു കൊടുക്കുകയും അവരെ അതിൽ പങ്കെടുപ്പിക്കുകയും ക്രമേണ അവരെ ഭക്തന്മാരാക്കി മാറ്റിയെടുക്കുകയും ചെയ്ത് അങ്ങനെ ഈ ലോകം മുഴുവൻ, പാശ്ചാത്യ ലോകം മുഴുവനും സനാതന ധർമ്മത്തെ, നമ്മുടെ വൈദിക സംസ്കാരത്തെ പ്രചരിപ്പിക്കുന്നതിൽ വളരെയധികം പങ്കുവഹിച്ചിട്ടുള്ള ഒരു മഹാനായ ഒരു സന്യാസിയായിരുന്നു, വൈഷ്ണവ സന്യാസിയായിരുന്നു ശ്രീല പ്രഭുപാദർ. അദ്ദേഹം അദ്ദേഹത്തിന് ധാരാളം ശിഷ്യന്മാര് വിദേശത്തുണ്ടായി. അദ്ദേഹം അതിനുശേഷം ബാക്ക് ടു ഗോഡ് ഹെഡ് എന്നൊരു ദ്വൈവാരിക പ്രസിദ്ധീകരിച്ചു. ധാരാളം ഗ്രന്ഥങ്ങൾ അദ്ദേഹം വിവർത്തനം ചെയ്തു. അദ്ദേഹം 1965 ആണ് ആധ്യാത്മിക ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം, ആധ്യാത്മിക ഗുരുവിന്റെ വാക്ക് നിലനിർത്താൻ, ഗുരുവിന്റെ വാക്ക് പാലിക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം ആ നിയോഗം പൂർത്തീകരിക്കുന്നതിനായിട്ടാണ് ശ്രീല പ്രഭുപാദർ അമേരിക്കൻ ഐക്യനാടുകളിലേക്ക് യാത്രയായത്. അദ്ദേഹം വളരെ ക്ലേശങ്ങൾ സഹിച്ച് 1 വർഷത്തിന് ശേഷം 1966 ജൂലൈ മാസത്തില് അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതി അദ്ദേഹം ഔദ്യോഗികമായിട്ട് സ്ഥാപിച്ചു. അങ്ങനെ ക്രമേണ അദ്ദേഹത്തിന്റെ ആ ഒരു നേതൃത്വത്തിൽ ആ ഒരു കൃഷ്ണാവബോധ സമിതി ക്രമേണ വികസിക്കുകയും 1 ദശാബ്ദം കൊണ്ട് തന്നെ അതിന്റെ കീഴിൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലായിട്ട് 100ഓളം ആശ്രമങ്ങളും വിദ്യാലയങ്ങളും ക്ഷേത്രങ്ങളും കൃഷിസ്ഥലങ്ങളും മറ്റ് സ്ഥാപനങ്ങളൊക്കെ രൂപം കൊള്ളുകയും അങ്ങനെ കൃഷ്ണാവബോധ സമിതി, ഇന്റർനാഷണൽ കൃഷ്ണ കോൺഷ്യസ്നെസ് വളരെയധികം ശക്തി പ്രാപിക്കുക, എല്ലാവരും അറിയപ്പെടുന്ന ഒരു വലിയൊരു പ്രസ്ഥാനമായിട്ട് വളർന്നു. അദ്ദേഹം ധാരാളം ഗ്രന്ഥങ്ങൾ അദ്ദേഹം രചിച്ചിട്ടുണ്ട്, വൈഷ്ണവ ഗ്രന്ഥങ്ങൾ അദ്ദേഹം ധാരാളം രചിച്ചിട്ടുണ്ട്. അദ്ദേഹം ധാരാളം സത്സംഗങ്ങൾ നടത്തിയിട്ടുണ്ട്. അങ്ങനെ ആഗോള പര്യടനം, അദ്ദേഹം 12 വർഷത്തെ വിദേശവാസത്തിനിടയ്ക്ക് അദ്ദേഹം 14 പ്രാവശ്യം അദ്ദേഹം ആഗോള പര്യടനം നടത്തി കൃഷ്ണാവബോധം പ്രചരിപ്പിക്കുവാനായിട്ട്, ഭഗവാന്റെ തിരുനാമം പ്രചരിപ്പിക്കുവാനായിട്ട്, ഭഗവത്ഗീത പ്രചരിപ്പിക്കുവാനായിട്ട് അദ്ദേഹം 14 പ്രാവശ്യം ആഗോള പര്യടനം നടത്തി. അദ്ദേഹം കൊച്ചിയിൽ നിന്നാണ് വിദേശത്തേക്ക് ആദ്യമായിട്ട് കപ്പൽ മാർഗം, ജലദൂത എന്ന് പറയുന്ന കപ്പൽ മാർഗം പോയത്. അപ്പൊ അദ്ദേഹത്തിന്റെ ആ ഒരു ഓർമ്മയ്ക്കായിട്ടുള്ള അവിടെ സ്ഥാപിച്ച ശിലാഫലകമാണിത്. ഇത് ശ്രീ രാധാ ഗോവിന്ദനാണ്. അദ്ദേഹത്തിന് ശ്രീ രാധാ ഗോവിന്ദ്, രാധാകൃഷ്ണന്മാരുടെ പ്രതിഷ്ഠയാണിത്. നമ്മൾക്ക് ഈ ഒരു ക്ലാസ് നമുക്ക് പ്രൊവൈഡ് ചെയ്തു തരുന്നത്, നമുക്ക് ഇങ്ങനെയുള്ള ഒരു ക്ലാസ് നടത്തി തരുന്നത് മംഗലാപുരം ഇസ്കോൺ, ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മംഗലാപുരത്തിൽ നിന്നാണ് നമുക്ക് ഇങ്ങനെ ഒരു ക്ലാസ്, നമുക്ക് ഇത്രയും വലിയൊരു സൗകര്യം നമുക്ക് ഏർപ്പെടുത്തി തരുന്നത്. ആ ഇസ്കോൺ മാംഗ്ലൂരിന്റെ അഡ്രസ് ആണിത്. ഇസ്കോൺ മാംഗ്ലൂരിന്റെ പ്രസിഡന്റ് ആണ് ഈ താഴെ കാണുന്ന ഈ ശ്രീ നാമനിഷ്ഠ പ്രഭുജിയാണിത്. അദ്ദേഹത്തിന്റെ ഗുരുവായിട്ടുള്ള, അദ്ദേഹത്തിന്റെ നമ്മളുടെ എല്ലാവരുടെയും ഗുരുവായിട്ടുള്ള ശ്രീ ജയപതാക സ്വാമി ഗുരു മഹാരാജ് ആണ്. അതായത് നമ്മുടെ ഇസ്കോണിന്റെ കേന്ദ്രമായിട്ടുള്ള മായാപൂരിന്റെ ഹെഡായിട്ടുള്ള സന്യാസിവര്യനാണ് ശ്രീ ജയപതാക സ്വാമി ഗുരു മഹാരാജ്. ജയപതാക സ്വാമി ഗുരു മഹാരാജിന്റെയും ഗുരുവാണ് ശ്രീല പ്രഭുപാദ സ്വാമി. അങ്ങനെ പോകുന്ന ഗുരുപരമ്പരയാണിത്. അപ്പം എന്തുകൊണ്ടാണ് നമ്മൾ ഭഗവത്ഗീത യഥാരൂപം പഠിക്കുന്നതെന്നാണ് ഇനി അടുത്തത്. അപ്പം എന്തുകൊണ്ടാണ് ഭഗവത്ഗീത യഥാരൂപം? അതായത് ഭഗവാൻ എന്താണോ അന്ന് യുദ്ധകളത്തിൽ വെച്ച് അർജുനന് ഉപദേശിച്ചു കൊടുത്തത്, അത് അതേപടി യാതൊരു കലർപ്പുമില്ലാതെ, കൂട്ടിച്ചേർക്കലുകളോ വെട്ടിച്ചുരുക്കലുകളോ ഒന്നുമില്ലാതെ, യാതൊരു തരത്തിലുള്ള മായവും കലർത്താതെ ഭഗവാൻ എന്തുദ്ദേശിച്ചാണോ ഭഗവാൻ അന്ന് ഭഗവത്ഗീത അർജുനന് ഉപദേശിച്ചു കൊടുത്തത്, അത് അതേപടി യാതൊരു കലർപ്പുമില്ലാതെ ഭഗവാനിൽ നിന്ന് തുടങ്ങുന്ന ഗുരുപരമ്പര വഴി ആണ് നമുക്കിത് പകർന്നു കിട്ടിയിരിക്കുന്നത്. അപ്പം യഥാരൂപം ഭഗവാൻ പറഞ്ഞത് അതേപടി യഥാരൂപത്തിൽ തന്നെ, യാതൊരു മായവും കലർത്തിയിട്ടില്ല, സ്വന്തമായിട്ടൊന്നും കൂട്ടിച്ചേർക്കുക അല്ലെങ്കിൽ ഭഗവാൻ പറഞ്ഞതിനെ വെട്ടിച്ചുരുക്കുകയോ അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം താല്പര്യത്തിനനുസരിച്ച് വളച്ചൊടിച്ചുകൊണ്ട് ഭഗവാൻ പറഞ്ഞ വാക്കുകളെ വളച്ചൊടിച്ച് മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കുന്ന വിധത്തിൽ മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്ന രീതിയിലുള്ള ഒന്നുമില്ലാതെ ഭഗവാൻ പറഞ്ഞതിനെ അതേപടിയാണ് നമ്മളിലേക്ക് ആ ഗുരുപരമ്പര വഴി എത്തിയിരിക്കുന്നത്. അപ്പം ഈ ഇസ്കോൺ എന്ന് പറയുന്നത് ബ്രഹ്മ മധ്വ ഗൗഡീയ വൈഷ്ണവ സമ്പ്രദായത്തിലൂടെ പോകുന്നതാണ്, ഉള്ളതാണ്. വൈഷ്ണവ ബ്രഹ്മ മധ്വ ഗൗഡീയ വൈഷ്ണവ സമ്പ്രദായത്തിലുള്ളതാണ്.
ഇസ്കോൺ എന്ന് പറയുന്നത്. അപ്പം ഐസ്കോൺ എന്ന് പറയുന്നത് ഭഗവാൻ ശ്രീകൃഷ്ണനിൽ നിന്ന് തുടങ്ങുന്ന പരമ്പരയാണ്. ഭഗവാൻ ശ്രീകൃഷ്ണൻ അത് ബ്രഹ്മദേവന് ഉപദേശിച്ചു കൊടുത്തു, ബ്രഹ്മാവ് അത് നാരദമുനിക്ക് ഉപദേശിച്ചു കൊടുത്തു, നാരദമുനി തന്റെ പുത്രനായ വ്യാസദേവന് ഉപദേശിച്ചു കൊടുത്തു. അങ്ങനെ അങ്ങനെ വന്നിട്ടുള്ള ആ ഒരു ഗുരുപരമ്പരയിലൂടെ അവസാനം അതിൽ 32ാമത്തെ ആചാര്യനായിട്ടാണ് ശ്രീല പ്രഭുപാദ് നിൽക്കുന്നത്, ശ്രീല പ്രഭുപാദ് സ്വാമി നിൽക്കുന്നത്. അപ്പം അദ്ദേഹത്തിൽ നിന്നുമാണ് നമുക്ക് ഈ ഒരു ഭഗവത്ഗീത യഥാരൂപം കിട്ടിയിരിക്കുന്നത്. അങ്ങനെ ആ പരമ്പരയിൽ നിന്ന് തന്നെ വേണം നമ്മൾ ഭഗവത്ഗീത പഠിക്കുവാൻ. അല്ലെങ്കിൽ മറ്റ് മായാവാദികളിൽ നിന്നൊക്കെ നമ്മൾ ഭഗവത്ഗീത കേട്ട് കഴിഞ്ഞാൽ അതിനെ വളച്ചൊടിക്കുകയും മറ്റുള്ളവരിലേക്ക് തെറ്റായ സന്ദേശങ്ങൾ എത്തിക്കുകയും ചെയ്യുന്നതിലൂടെ നമുക്ക് ഭഗവത്ഗീതയുടെ യഥാർത്ഥ സത്ത മനസ്സിലാക്കാൻ കഴിയാതെ പോകും. അപ്പം ആ ഗുരുപരമ്പരയിലൂടെ തന്നെ ഭഗവാൻ യഥാരൂപത്തിൽ ഭഗവാൻ എന്താണോ പറഞ്ഞത് അത് അതേപടി യാതൊരു മായവോ കലർപ്പോ ഒന്നുമില്ലാതെ, വളച്ചുകെട്ടലോ ഏച്ചുകെട്ടലോ വെട്ടിച്ചുരുക്കലുകളോ ഒന്നുമില്ലാതെ യഥാരൂപത്തിൽ ഭഗവാൻ പറഞ്ഞു തന്നെ ആ ഗുരുപരമ്പര വഴി, ബ്രഹ്മ മധ്വ ഗൗഡീയ വൈഷ്ണവ പരമ്പര വഴി, ആ ഗുരുപരമ്പര വഴി, ഗുരുശിഷ്യ പരമ്പര വഴി തന്നെ വേണം നമ്മൾ ഭഗവത്ഗീത പഠിക്കുവാൻ. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഭഗവത്ഗീത യഥാരൂപം ഇവിടെ പഠിക്കുന്നത്. ഇനി ഭഗവത്ഗീത പഠിതാവിന്റെ യോഗ്യതകൾ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും കേൾക്കാൻ സാധിക്കുന്നുണ്ടല്ലോ അല്ലെ? ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ, കേൾക്കുന്നുണ്ട് മാതാജി. ഓക്കെ മാതാജി. ഇനി ഭഗവത്ഗീത പഠിതാവിന്റെ യോഗ്യതകൾ. അർജുനൻ ഭക്തനും ശിഷ്യനും ഉറ്റമിത്രവും ആകയാലാണ് ഭഗവത്ഗീത അദ്ദേഹത്തിന് ഉപദേശിക്കപ്പെട്ടത്. അതുകൊണ്ട് അർജുനന് സമാനമായ ഗുണങ്ങളുള്ള ഒരാൾക്കാണ് ഭഗവത്ഗീത നന്നായിട്ട് ഗ്രഹിക്കാൻ കഴിയുക. അപ്പോൾ ഒരു ഭക്തനും ശിഷ്യനും ഉറ്റമിത്രവും ആകയാലാണ് ഭഗവത്ഗീത അർജുനന് ഉപദേശിക്കപ്പെട്ടത്. അപ്പോൾ അർജുനന് സമാനമായിട്ടുള്ള ഗുണങ്ങളുള്ള ഒരാൾക്കാണ് ഭഗവത്ഗീത നന്നായിട്ട് ഗ്രഹിക്കാൻ കഴിയുക. ഭഗവത്ഗീത ബൈഹാർട്ട് പഠിക്കാനല്ല നമുക്ക് പറ്റുക. അത് ബൈഹാർട്ട് പഠിക്കുക മാത്രമല്ല, അതിനെ നമ്മൾ മനസ്സിലേക്ക് എടുക്കണം. അതിനെ നമ്മുടെ ഹൃദയത്തിലേക്ക് നമുക്ക് അത്രയും നന്നായിട്ട് ഗ്രഹിച്ചെടുക്കാനായിട്ട് സാധിക്കണം. അപ്പൊ നമ്മൾ അതിന് വേണ്ടിയിട്ട് ഭഗവാനിൽ നമ്മൾ ഭക്തരായി തീരണം. അപ്പൊ ആ ഒരു ഗുണങ്ങൾ നമുക്ക് ഉണ്ടായിരിക്കണം. ഭക്തനും ശിഷ്യനും ഭഗവാന്റെ ഉറ്റമിത്രവും ആകയാലാണ് ഭഗവത്ഗീത അദ്ദേഹത്തിന് ഉപദേശിക്കപ്പെട്ടത്. അതുകൊണ്ട് അർജുനന് സമാനമായ ഗുണങ്ങളുള്ള ഒരാൾക്കാണ് ഭഗവത്ഗീത നന്നായിട്ട് ഗ്രഹിക്കാൻ കഴിയുക. അത് ഗീതോപദേശന്റെ ആജ്ഞാനുസരണം സ്വീകരിക്കപ്പെടേണ്ടതാണ്. ഭഗവത്ഗീതയുടെ അന്തസത്ത ഭഗവത്ഗീതയിൽ തന്നെ സൂചിതമായിട്ടുണ്ട്. അതിങ്ങനെയാണ്: ഒരു മരുന്ന് ലേബലിൽ കൊടുത്ത നിർദ്ദേശങ്ങൾ അനുസരിച്ച് ഒരു മരുന്ന് സേവിക്കാൻ നാം ആഗ്രഹിക്കുമ്പോൾ അതിന്റെ ലേബലിൽ കൊടുത്ത നിർദ്ദേശങ്ങൾ നാം പാലിക്കണം. നാം ഒരിക്കലും നമ്മുടെ തന്നെ ആശയം അനുസരിച്ചോ ഒരു സ്നേഹിതന്റെ നിർദ്ദേശം അനുസരിച്ചോ മരുന്ന് കഴിക്കരുത്. ലേബലിൽ കാണുന്ന ഭിഷഗ്വരന്റെ ഉപദേശങ്ങൾ അനുസരിച്ചാണോ, ലേബലിൽ കാണുന്ന നിർദ്ദേശങ്ങൾ അനുസരിച്ചോ, ഭിഷഗ്വരന്റെ ഉപദേശങ്ങൾ അനുസരിച്ചോ സേവിക്കേണ്ടതാണ്. അതുപോലെ ഭഗവത്ഗീതയും ഗീതോപദേശന്റെ ആജ്ഞാനുസരണം സ്വീകരിക്കപ്പെടേണ്ടതാണ്. ഭഗവാൻ കൃഷ്ണനാണ് ഗീതോപദേശകൻ. ഭഗവത്ഗീതയുടെ ഓരോ താളിലും അദ്ദേഹം പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇവിടെ ഉദാഹരണമായിട്ടാണ് പറയുന്നത്, നമ്മളൊരു മരുന്ന് കഴിക്കണമെങ്കിൽ മരുന്ന് കഴിക്കുക എന്ന് പറയുന്നത് ഒരു നിസ്സാര കാര്യമല്ല. അപ്പം നമ്മുടെ അസുഖം മാറണമെങ്കിൽ നമ്മള് ആ ഒരു ഭിഷഗ്വരന്റെ അല്ലെങ്കിൽ വൈദ്യന്റെ അല്ലെങ്കിൽ ഡോക്ടറുടെ ഉപദേശപ്രകാരം ഡോക്ടർ എങ്ങനെയാണോ കൃത്യസമയത്ത് മരുന്ന് കഴിക്കാനായിട്ട് നമുക്ക് പറഞ്ഞ് നിർദ്ദേശിക്കുന്നത്, അതിനനുസരിച്ച് മരുന്ന് കഴിച്ചെങ്കിൽ മാത്രമേ നമ്മൾക്ക് അസുഖം മാറുള്ളൂ. അല്ലാത്ത പക്ഷം അസുഖം മാറില്ല, അത് മറ്റു പല അവസ്ഥയിലേക്ക് നീങ്ങാം. അപ്പൊ അതുപോലെ തന്നെയാണ് ഭഗവത്ഗീതയുടെ കാര്യം. ഭഗവത്ഗീത ഉപദേശിച്ചിരിക്കുന്നത് സാക്ഷാൽ ഭഗവാൻ തന്നെയാണ്. ഭഗവാൻ തന്നെയാണ് ആ ഒരു ജ്ഞാനം നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്നത്. അപ്പം ഭഗവാൻ എന്താണോ പറഞ്ഞു തന്നത് അത് അതേപടി തന്നെയാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. അല്ലെങ്കിൽ അത് നമ്മളെ പോലെയുള്ള ഒന്നും അറിയത്തില്ലാത്ത ആ ഒരു ജ്ഞാനത്തെ അറിയത്തില്ലാതെ നമ്മൾ വഴിതെറ്റി പോകും. അപ്പം അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഭഗവത്ഗീത മനുഷ്യ ജീവിതത്തിന്റെ ഒരു ലൈഫ് മാനുവലാണ്. നമ്മളിപ്പോ മാർക്കറ്റിൽ നിന്ന് ഇലക്ട്രോണിക് ഉപകരണങ്ങൾ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങുമ്പോൾ നമുക്ക് അതിന്റെ കൂടെ ഒരു മാനുവൽ നമുക്ക് കിട്ടും. അതിനകത്ത് ഒരു ബുക്ക് മാനുവൽ കിട്ടും നമുക്ക്. അപ്പം അതിനകത്ത് നോക്കിയാണ് നമ്മൾ ആ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ അതെന്താണെങ്കിലും അതിനെ എങ്ങനെയാണ് വർക്ക് ചെയ്യിക്കേണ്ടത്, അല്ലെങ്കിൽ എങ്ങനെയാണ് അത് ഉപയോഗിക്കേണ്ട രീതികളൊക്കെ അതിനകത്ത് കൊടുത്തിരിക്കുന്നതാണ് ആ മാനുവലിൽ. അപ്പം അതുപോലെയാണ് ഭഗവത്ഗീതയും. നമ്മൾ എങ്ങനെയാണ് ജീവിക്കേണ്ടത്, നമ്മൾ ആരാണ്, നമ്മൾ എന്താണ്, നമ്മൾ ജീവിതത്തെ എങ്ങനെയാണ് നോക്കിക്കാണേണ്ടത്, ജീവിതത്തിലെ ദുഃഖങ്ങളെ ദുരിതങ്ങളെയൊക്കെ എങ്ങനെയാണ് നമ്മൾ നേരിടേണ്ടത്, അതിനൊക്കെ എങ്ങനെ നമ്മൾ മറികടക്കണം എന്നുള്ള ആ ഒരു ഭൗതിക പ്രകൃതി എന്താണ്, ഈശ്വരൻ എന്താണ്, ഈശ്വരൻ ആരാണ്, ഇതിനെക്കുറിച്ചെല്ലാം മനസ്സിലാക്കി തരുന്ന വലിയൊരു ജ്ഞാനമാണ് ഭഗവത്ഗീത എന്ന് പറയുന്നത്.
അപ്പം ഇതിൽ നിന്നൊക്കെ, നമ്മുടെ ദുഃഖ ദുരിതങ്ങളിൽ നിന്നൊക്കെ നമ്മളെ മോചിപ്പിക്കുന്ന, നമുക്ക് അതിൽ നിന്നൊക്കെ എന്നേക്കുമായി നമ്മുടെ മനസ്സിനെ രക്ഷിച്ചെടുക്കാൻ കഴിയുന്ന ഉപായങ്ങളും ഉപാധികളും ഒക്കെ പറയുന്നതാണ് ഭഗവത്ഗീത. അപ്പം ആ ഒരു ലൈഫ് മാനുവൽ പോലെ നമ്മൾ ഉപയോഗിക്കേണ്ടതാണ് ഭഗവത്ഗീത. അപ്പം അതുകൊണ്ട് തന്നെ ഭഗവത്ഗീത ഒരു ലൈഫ് മാനുവൽ ആയിട്ട് നമ്മൾ കണക്കാക്കണം. അടുത്തത്, ഭഗവത്ഗീതയിൽ 18 അധ്യായങ്ങളാണുള്ളത്. ഭഗവത്ഗീതയിൽ ആകെ 18 അധ്യായങ്ങളാണുള്ളത്. ഈ 18 അധ്യായങ്ങളിലും കൂടി ആയിട്ട് 700 ശ്ലോകങ്ങളാണുള്ളത്. 700 ശ്ലോകങ്ങൾ, 18 അധ്യായങ്ങളിലായിട്ട് 700 ശ്ലോകങ്ങളാണുള്ളത്. ഈ 18 അധ്യായങ്ങളെ 3 ഭാഗങ്ങളായിട്ട് തിരിച്ചിരിക്കുന്നു. അതില് ആദ്യത്തെ 6 അധ്യായങ്ങളില് കർമ്മയോഗത്തെ കുറിച്ചാണ് പറയുന്നത്. മധ്യത്തിൽ വരുന്ന 6 അധ്യായങ്ങളിൽ ഭക്തിയോഗത്തെ കുറിച്ച് പറയുന്നു. അവസാനത്തെ 6 അധ്യായങ്ങളില് ജ്ഞാനയോഗത്തെ കുറിച്ചും പറയുന്നു. അപ്പം എല്ലാവരും ഇന്ന് ഗ്രൂപ്പില് മാതാജി ക്വസ്റ്റ്യൻ ഇട്ടിട്ടുണ്ട്. അപ്പം ആ ഓരോ ക്വസ്റ്റ്യന്റെ ആൻസറും ഇതിൽ ഓരോന്നിലും പറഞ്ഞു പോകുന്നുണ്ടാവും. അപ്പൊ എല്ലാവരും നോട്ട് ചെയ്യുക, നോട്ട് ചെയ്ത് എഴുതിയെടുക്കുക. അപ്പം ഇത് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഭഗവത്ഗീതയിൽ 18 അധ്യായങ്ങളാണുള്ളത്. 18 അധ്യായങ്ങളിലും കൂടെ 700 ശ്ലോകങ്ങളുണ്ട്. ഈ 18 അധ്യായങ്ങളെ 3 ഭാഗങ്ങളായിട്ട് തിരിച്ചിരിക്കുന്നു. ആദ്യത്തെ 6 അധ്യായങ്ങളിൽ കർമ്മയോഗത്തെ കുറിച്ച് പ്രതിപാദിക്കുന്നു. നടുക്ക് വരുന്ന 7 മുതൽ 12 വരെയുള്ള അധ്യായങ്ങളിൽ ഭക്തിയോഗത്തെ കുറിച്ചാണ് പറയുന്നത്. അതിനുശേഷം വരുന്ന 13 മുതൽ 18 വരെ വരുന്ന അവസാനത്തെ 6 അധ്യായങ്ങളില് ജ്ഞാനയോഗത്തെ കുറിച്ചും പറയുന്നു. പിന്നെ ഭഗവത്ഗീത സൂര്യനെ പോലെയാണ്. സൂര്യ ഭഗവാന്റെ ആ ഒരു പ്രകാശം എന്ന് പറയുന്നത് ലോകമെമ്പാടും മുക്കിലും മൂലയിലും ചെന്ന് പതിക്കും ആ ഒരു പ്രകാശം. പക്ഷെ ഒരു ടോർച്ചിന്റെ പ്രകാശം എന്ന് പറഞ്ഞാൽ ഒരു നിശ്ചിത പരിധിക്കുള്ളിൽ മാത്രമേ ഒതുങ്ങുള്ളൂ. അപ്പം ഭഗവത്ഗീത നമ്മൾ പഠിക്കുന്നത് കൊണ്ട് നമ്മുടെ മനസ്സിന്റെ അജ്ഞാനങ്ങളെല്ലാം നീങ്ങി നമ്മുടെ ദുഃഖങ്ങളിൽ ദുരിതങ്ങളിൽ നിന്നും ഒക്കെ നമുക്ക് രക്ഷ നൽകുന്ന, നമ്മളെ മോചിപ്പിക്കുന്ന, മനസ്സിനെ വളരെ പീസ്ഫുൾ ആക്കുന്ന തരത്തിലുള്ള ഒരു അത്രയും പവർഫുൾ ആണ് ഭഗവത്ഗീത. അപ്പം ഭഗവത്ഗീത ഒരു സൂര്യപ്രകാശം പോലെ അത്രയും നമ്മുടെ മനസ്സിന്റെ അന്ധകാരത്തെ നീക്കി നമ്മുടെ മനസ്സിന് അത്രയും പ്രകാശം പകരുന്നതാണ്. അപ്പം ഭഗവത്ഗീതയിൽ ചർച്ച ചെയ്യപ്പെടുന്ന 5 വിഷയങ്ങളെ കുറിച്ചാണ് ഇനി പറയുന്നത്. ഈശ്വരനെ കുറിച്ച്, ഈശ്വരൻ ആരാണ്, ഈശ്വരൻ എന്താണെന്നുള്ളത് മനസ്സിലാക്കി തരുന്നു. ജീവാത്മാവ്, അതായത് നമ്മുടെ തന്നെ പേഴ്സണാലിറ്റി, നമ്മുടെ വ്യക്തിത്വമായ ജീവാത്മാവ്, ഭൗതിക പ്രകൃതി, കാലം, കർമ്മം, ഇതിനെക്കുറിച്ച് ഈ 5 വിഷയങ്ങളെ കുറിച്ചാണ് ഭഗവത്ഗീതയിലുടനീളം ചർച്ച ചെയ്യപ്പെടുന്നത്. അപ്പൊ ഇതിനെക്കുറിച്ചാണ് നമ്മൾ 1-ാമത്തെ അധ്യായം തൊട്ട് 18-ാമത്തെ അധ്യായം വരെ നമ്മൾ പഠിക്കുന്നത്. ഇത്രയും വിഷയങ്ങളെ കുറിച്ചാണ്. ഇനി അടുത്തത് ഗീതാമഹാത്മ്യം. ഗീതാമഹാത്മ്യം ശ്രീ ശങ്കരാചാര്യരാൽ വിരചിതമായതാണ് ഗീതാമഹാത്മ്യം. അപ്പൊ 1-ാമത്തെ ഗീതാമഹാത്മ്യം: ഗീതാശാസ്ത്രമിദം പുണ്യം യപ്പഠേത് പ്രയത പുമാൻ വിഷ്ണോ പദമവാപ്നോതി ഭയശോകാദിവർജിത. അപ്പൊ ഗീതാമഹാത്മ്യം, ഭഗവത്ഗീത ഒരു അതീന്ദ്രിയ സാഹിത്യമാണ്. അത് വളരെ ശ്രദ്ധയോടുകൂടി വായിക്കണം. ഗീതാശാസ്ത്രമിദം പുണ്യം യപ്പഠേത് പ്രയത പുമാൻ. ഭഗവത്ഗീതയുടെ നിർദ്ദേശങ്ങൾ വേണ്ടവണ്ണം പിന്തുടരുന്നവർ ജീവിതത്തിലെ എല്ലാ ദുരിതങ്ങളിൽ നിന്നും ഉത്കണ്ഠകളിൽ നിന്നും മുക്തരാകും. ഭയശോകാദി വർജിത, ജീവിതത്തിലെ എല്ലാ ഭയങ്ങളിൽ നിന്നും വിമുക്തരാകും. അടുത്ത ജന്മം ആത്മീയ ജീവിതം കൈവരിക്കുകയും ചെയ്യും. അപ്പം ഗീത പഠിക്കുന്നത് കൊണ്ടുള്ള, ഭഗവത്ഗീത ശ്രവിക്കുകയും പഠിക്കുകയും ചെയ്യുന്നത് കൊണ്ടുള്ള ആ മഹിമയെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അപ്പം ഇത് അതീന്ദ്രിയ സാഹിത്യമാണ്, ഒരു ഭൗതിക സാഹിത്യമല്ല ഇത്. നമ്മുടെ ഇന്ദ്രിയങ്ങൾക്കും അതീതമായിട്ടുള്ള സാഹിത്യമാണ്, തികച്ചും ആധ്യാത്മികമായിട്ടുള്ള ശാസ്ത്രമാണിത്. അതുകൊണ്ടാണ് അതിന് അതീന്ദ്രിയ സാഹിത്യം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അത് വളരെ ശ്രദ്ധയോടുകൂടി വായിക്കണം. അത് വായിക്കുകയും പഠിക്കുകയും ചെയ്യുന്നവർക്ക്, അതിനെ ശരിയായ രീതിയിൽ ആ ജ്ഞാനം ഗ്രഹിക്കാൻ സാധിക്കുന്നവർക്ക് എല്ലാ ഭയങ്ങളിൽ നിന്നും, ശോകങ്ങളിൽ നിന്നും, ഉത്കണ്ഠകളിൽ നിന്നും ഒക്കെ അവർക്ക് അവരുടെ മനസ്സിനെ രക്ഷിക്കാൻ കഴിയും. എല്ലാ ഭയത്തിൽ നിന്നും ശോകത്തിൽ നിന്നും ഒക്കെ നമ്മളെ രക്ഷപ്പെടുത്തുന്നതാണ്. രക്ഷപ്പെടുത്തുക മാത്രമല്ല, നമുക്ക് അടുത്ത ഈ ജന്മത്തിൽ നമ്മൾ ഭഗവത്ഗീത പഠിക്കുന്നത് കൊണ്ട് ആ ഒരു സുഹൃതം നമുക്ക് അടുത്ത ജന്മത്തിൽ നമുക്ക് ഉണ്ടാവുകയും ചെയ്യും. അതിന്റെ സുഹൃതം ലഭിക്കുകയും അടുത്ത ജന്മത്തിൽ നമുക്ക് ആധ്യാത്മിക ജീവിതം കൈവരിക്കാനായിട്ട് സാധിക്കുകയും ചെയ്യുന്നു. അടുത്തത്, ധർമ്മശാസ്ത്രങ്ങളെ സംശയദൃഷ്ടിയെ വീക്ഷിക്കുന്ന അജ്ഞരും അവിശ്വാസികളുമായവർക്ക് ഈശ്വരാവബോധം ലഭിക്കുന്നില്ല. അപ്പം ധർമ്മശാസ്ത്രങ്ങൾക്കനുസരിച്ചാണ് നാം ജീവിക്കേണ്ടത്. അപ്പൊ അത്തരത്തിലുള്ള ധർമ്മശാസ്ത്രങ്ങളെ, ഈ ധർമ്മശാസ്ത്രം എന്ന് പറയുന്നത് ഭഗവത്ഗീത സാക്ഷാൽ ഭഗവാൻ തന്നെയാണ് നമുക്ക് നേരിട്ട് പറഞ്ഞു തന്നിരിക്കുന്നത്. അപ്പൊ ആ ഭഗവാൻ പറഞ്ഞ വാക്കുകളെയും ഭഗവത്ഗീതയൊക്കെ സംശയദൃഷ്ടിയോടെ വീക്ഷിക്കുകയും അതിനെ അവിശ്വാസത്തോടുകൂടി, ഒരു വിശ്വാസമില്ലാതെ, അതിനെ യാതൊരു പരിഗണനയും കൊടുക്കാതെ അതിനെ പുച്ഛിക്കുകയോ പുറന്തള്ളുകയോ ഒക്കെ ചെയ്യുന്നവർക്കൊന്നും ഒരിക്കലും ആ ഈശ്വരനെ കുറിച്ച് അറിവ് ലഭിക്കുകയോ ചെയ്യുന്നില്ല. അതിന്റെ പരിണിത ഫലം എന്തായിരിക്കും എന്ന് നമുക്ക് ഈ ഭഗവത്ഗീതയിൽ ഉടനീളം നമ്മൾ പഠിക്കാനായിട്ട് പോവുകയാണ്.
അപ്പം അവിശ്വാസികളും അജ്ഞരുമായിട്ടുള്ളവർക്ക് ഒരിക്കലും ആ ഭഗവാനെ അറിയാൻ സാധിക്കില്ല, ഈശ്വരാവബോധം ലഭിക്കുന്നില്ല. അതിന്റെ പരിണിത ഫലം എന്താണെന്ന് നമുക്ക് വരും അധ്യായങ്ങളിൽ മുന്നോട്ടുള്ള പഠനത്തിൽ നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കി തരുന്നുണ്ട് ഭഗവത്ഗീതയിലൂടെ. രണ്ടാമത്തെ ശ്ലോകം ഗീതാ മഹാത്മ്യം. ഗീതാധ്യായനശീലസ്യ പ്രാണായാമപരസ്യ ച നൈവ സന്ധിഃ പാപാനി പൂർവജന്മകൃതാനി ച. ഗീതാ മഹിമാമൃതം. ആത്മാർത്ഥമായിട്ട് ഗൗരവമായിട്ട് ഭഗവത്ഗീത വായിക്കുന്ന ഒരാളെ ഭഗവാന്റെ കരുണയാൽ മുമ്പ് ചെയ്ത പാപങ്ങളുടെ ഫലം ബാധിക്കുകയില്ല. അപ്പൊ ആത്മാർത്ഥമായിട്ടും ഗൗരവമായിട്ടും ഭഗവത്ഗീത പഠിക്കുന്ന ഒരാളെ ഭഗവാന്റെ കരുണയാൽ പൂർവ്വജന്മങ്ങളിൽ ചെയ്ത പാപങ്ങളുടെ ഫലവും ഈ ജന്മത്തിൽ ചെയ്ത പാപങ്ങളുടെ ഫലവും ഒന്നും നമ്മളെ ക്രമേണ ബാധിക്കില്ല. ഗീതാ മഹിമാമൃതം. ഭഗവത്ഗീത പരമദിവ്യോത്തമ പുരുഷന്റെ മുഖനിർഗതമാണ്. ഗംഗ ഭഗവാന്റെ പാദപങ്കജ നിർഗതവുമാണ്. ഭഗവാന്റെ മുഖവും പാദവും തമ്മിൽ തീർച്ചയായും യാതൊരു വ്യത്യാസവുമില്ല. എങ്കിലും പക്ഷപാതമില്ലാത്ത ഒരു പഠനത്തിൽ ഭഗവത്ഗീത ഗംഗാജലത്തേക്കാൾ കുറെ കൂടി പ്രധാനമാണെന്ന് മനസ്സിലാക്കാം. അപ്പം ഭഗവാനും ഭഗവാന്റെ നാമവും ഭഗവാന്റെ രൂപവും ഭഗവാന്റെ അംഗങ്ങളും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. അപ്പം ഭഗവത്ഗീത എന്ന് പറയുന്നത് ഭഗവാന്റെ തിരുവായിൽ നിന്ന് വന്നിരിക്കുന്നതാണ്. ഗംഗാദേവി എന്ന് പറയുന്നത് ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ നിന്നാണ് ഗംഗാദേവിയുടെ ഉത്ഭവം. എങ്കിൽ പോലും ഗംഗാദേവിയേക്കാൾ ഒരു പടി മുന്നിൽ നിൽക്കുന്നത് ഭഗവത്ഗീതയാണ് എന്ന് ഇവിടെ പറയുകയാണ്. അപ്പം ആ ഭഗവത്ഗീത പഠനത്തിലൂടെ ഗംഗാജലത്തേക്കാൾ കുറെ കൂടി പ്രാധാന്യമുണ്ടെന്നും അതിനേക്കാൾ കുറെ കൂടി ഉത്കൃഷ്ടമാണെന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഗീതാ മഹാത്മ്യം 3. മലിനേ മോചനം പുംസാം ജലസ്നാനം ദിനേ ദിനേ സകൃത് ഗീതാമൃത സ്നാനം സംസാരമലനാശനം. ഗീതാ മഹിമാമൃതം. നിത്യവും ജലത്തിൽ സ്നാനം ചെയ്ത് ദേഹശുദ്ധി വരുത്താം. എന്നാൽ ഭഗവത്ഗീതയാകുന്ന ഗംഗാജലത്തിൽ ഒരിക്കലെങ്കിലും സ്നാനം ചെയ്യുന്ന വ്യക്തിയുടെ ഭൗതിക ജീവിതത്തിലെ എല്ലാ മാലിന്യങ്ങളും നശിച്ചു പോകുന്നു. അപ്പം നമ്മള് ശരീരത്തെ നമുക്ക് ജലത്തില് കുളിക്കുന്നത് കൊണ്ട്, നിത്യേന നമ്മൾ സ്നാനം ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ ശരീരത്തിനെ നമുക്ക് ശുദ്ധമാക്കാം. എന്നാൽ നമ്മുടെ ആന്തരികമായിട്ടുള്ള നമ്മുടെ മനസ്സിനെ ശുദ്ധമാക്കണമെങ്കിൽ നമുക്ക് ഭഗവത്ഗീത പഠിക്കുന്നതിലൂടെ നമുക്ക് സാധ്യമാവുകയുള്ളൂ. അങ്ങനെ നമ്മുടെ എല്ലാ മാലിന്യങ്ങളും നശിച്ചു പോകുന്നു. ഗീതാസു ഗീതാ കർത്തവ്യ കിമന്യൈ ശാസ്ത്രവിസ്തരയാ സ്വയം പത്മനാഭത്യ മുഖപത്മാദ്വിനിസൃത. ഭഗവത്ഗീത പരമ ദിവ്യോത്തമ പുരുഷനാൽ ഉപദേശിക്കപ്പെട്ടതാകിയാൽ മറ്റൊരു വേദ സാഹിത്യവും പഠിക്കേണ്ടതില്ല. ഭഗവത്ഗീത ശ്രദ്ധയോടും കൃത്യനിഷ്ഠയോടും കൂടി ശ്രവിക്കുകയും വായിക്കുകയും ചെയ്താൽ മതി. ഇന്നത്തെ കാലത്ത് ആളുകൾ ലൗകിക വ്യാപാരത്തിൽ അത്രയധികം മുഴുകിയിരിക്കുന്നത് കൊണ്ട് വേദസാഹിത്യം മുഴുവൻ വായിക്കുക അവർക്ക് അസാധ്യമത്രേ. എന്നാൽ അത് ആവശ്യമില്ല. ഈ ഒരു ഒറ്റ ഗ്രന്ഥം ഭഗവത്ഗീത മതി. കാരണം അത് എല്ലാ വേദസാഹിത്യങ്ങളുടെയും സർവസ്വമാണ്. മാത്രമല്ല പ്രത്യേകിച്ചും അത് പരമ ദിവ്യോത്തമ പുരുഷനാൽ ഉപദിഷ്ടവുമാണ്. അപ്പം ഇവിടെ വ്യക്തമായിട്ട് ഗീതാ മഹിമാമൃതത്തെ കുറിച്ച് വീണ്ടും കുറച്ചും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിരിക്കുകയാണ്. അപ്പം പരമ ദിവ്യോത്തമ പുരുഷനാൽ ഉപദേശിക്കപ്പെട്ടത് ആകയാൽ മറ്റൊരു വേദസാഹിത്യവും നമുക്ക് പഠിക്കേണ്ടതില്ല. കാരണം എന്താണ്, ഇന്നത്തെ കാലഘട്ടത്തിൽ എല്ലാവരും വളരെ തിരക്ക് പിടിച്ച ജീവിതത്തിലാണ്. പലർക്കും ജോലി തിരക്ക്, പല തിരക്കിലാണ് എല്ലാവരും. അപ്പം എല്ലാവർക്കും എല്ലാ വേദങ്ങളെ കുറിച്ചും പഠിക്കാനുള്ള ഒരു സമയമൊന്നും ഇല്ല. ആയുസ് കുറവാണ് മനുഷ്യന് ഇന്ന് കലിയുഗത്തില്. അത് മറ്റ് സമയക്കുറവുണ്ട്. അപ്പം ഈ ഭഗവത്ഗീത എല്ലാ വേദങ്ങളുടെയും സർവസ്വമാണ്. ഈ എല്ലാ വേദങ്ങളുടെയും സാരം ഇതിനകത്ത് ഭഗവത്ഗീതയിൽ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് മറ്റു വേദങ്ങളൊന്നും പഠിക്കാൻ നമുക്ക് സാധിച്ചില്ലെങ്കിൽ ഈ ഭഗവത്ഗീത എന്നൊരൊറ്റ ഗ്രന്ഥം ശരിയായ രീതിയിൽ നമ്മൾ ഗ്രഹിച്ചാൽ മാത്രം മതി. നമുക്ക് എല്ലാ വേദങ്ങളും പഠിച്ചതിന്റെ എല്ലാ അറിവും നമുക്ക് ഈ ഭഗവത്ഗീത പഠനത്തിലൂടെ മാത്രം നമുക്ക് അത് ലഭിക്കുന്നു. കാരണം ഭഗവാൻ നേരിട്ട് നമുക്ക് ഉപദേശിച്ച് തന്നിരിക്കുന്നതാണത്. ഭാരതാമൃത സർവസ്വം വിഷ്ണു വക്രാദ്വിനിസൃതം ഗീതാ ഗംഗോദകം പീത്വാ പുനർജന്മന വിദ്യതേ. ഗംഗാജലം പാനം ചെയ്യുന്നവൻ മോക്ഷം പ്രാപിക്കുന്നു. ഭഗവത്ഗീതാമൃതം പാനം ചെയ്യുന്നവനെ കുറിച്ച് പിന്നെ എന്തു പറയാൻ. മഹാഭാരതത്തിന്റെ സാരാമൃതം അത്രേ ഭഗവത്ഗീത. ആദിവിഷ്ണുവായ ഭഗവാൻ കൃഷ്ണൻ സ്വയം ഉപദേശിച്ചതാണ്. അപ്പം ഗംഗാജലം നേരത്തെ പറഞ്ഞു, ഗംഗായേക്കാൾ കുറച്ചും കൂടി ഭഗവത്ഗീതയ്ക്ക് മഹാത്മ്യമുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഗംഗാജലം പാനം ചെയ്യുന്ന ഒരു വ്യക്തിക്ക് തന്നെ മോക്ഷം ലഭിക്കും. അപ്പോൾ ഗീതയാകുന്ന അമൃതത്തെ പാനം ചെയ്യുന്നതിനെ കുറിച്ച് പിന്നെ എന്തു പറയാൻ. അപ്പം മഹാഭാരതത്തിന്റെ സാരാമൃതമാണ് ഭഗവത്ഗീത. അത് ആദിവിഷ്ണുവായ ശ്രീ ഭഗവാൻ കൃഷ്ണൻ സ്വയം ഉപദേശിച്ചതാകുന്നു. സർവോപനിഷദോ ഗാവോ ദോഗ്ധ ഗോപാലനന്ദന പാർത്ഥോ വത്സ സുധീർഭോക്ത ദുഗ്ധം ഗീതാമൃതം മഹത്. ഗീതോപനിഷത്ത് ഭഗവത്ഗീത എല്ലാ ഉപനിഷത്തുകളുടെയും സാരമാണ്. എല്ലാ ഉപനിഷത്തുകളും ഒരു പശുവിനെ പോലെയാണ്. ഗോപകുമാരൻ എന്ന് പ്രശസ്തനായ ഭഗവാൻ കൃഷ്ണൻ ആ പശുവിനെ കറക്കുന്നു. അർജുനൻ ഒരു പശുക്കിടാവിനെ പോലെയാണ്. പണ്ഡിതന്മാരും പരമഭക്തന്മാരും അമൃതതുല്യ ദുഗ്ധമായ ഭഗവത്ഗീത പാനം ചെയ്യുന്നു. അപ്പം ഗീതോപനിഷത്ത് ഭഗവത്ഗീത എല്ലാ ഉപനിഷത്തുകളുടെയും സാരമാണ് ഭഗവത്ഗീത എന്ന് നമ്മൾ മനസ്സിലാക്കി. അപ്പൊ എല്ലാ ഉപനിഷത്തുകളും
എല്ലാ ഉപനിഷത്തുകളും ഒരു പശുവിനെ പോലെയാണ്. അപ്പൊ ഗോപകുമാരൻ എന്ന പ്രശസ്തനായ ഭഗവാൻ കൃഷ്ണനാണ് ആ പശുവിനെ കറക്കുന്നത്. അർജുനൻ ഒരു പശുക്കിടാവിനെ പോലെയാണ്. ആ ഭഗവാൻ കറന്നെടുത്ത ആ അമൃത്, ഭഗവത്ഗീത എന്ന ആ അമൃതിനെ അർജുനനാണ് അത് സേവിക്കുന്നത്. അപ്പൊ അർജുനൻ ഒരു പശുക്കിടാവിനെ പോലെയാണ്. അപ്പൊ പണ്ഡിതന്മാരും പരമഭക്തന്മാരും ആ അമൃതതുല്യ ദുഗ്ധമായിട്ടുള്ള ഭഗവത്ഗീതയെ പാനം ചെയ്യുന്നു. ഏകം ശാസ്ത്രം ദേവകീ പുത്രഗീതം ഏകോ ദേവോ ദേവകീ പുത്ര ഏവ ഏകോ മന്ത്രസ്തസ്യ നാമാനി യാനി കർമാപ്യേകം തസ്യ ദേവസ്യ സേവ. ഗീതാമഹാത്മ്യം 7-ാമത്തെ അവസാനത്തെ. ഇക്കാലത്ത് ജനങ്ങൾ ഒരേ ഒരു ധർമ്മഗ്രന്ഥത്തെയും ഒരേ ഒരു ഈശ്വരനെയും ഒരേ ഒരു മതത്തെയും ഒരേ ഒരു പ്രവൃത്തിയും മാത്രം സ്വീകരിക്കുവാൻ ഉത്സുകരാണ്. ആകയാൽ ഏകം ശാസ്ത്രം ദേവകീ പുത്രഗീതം, ഒറ്റ ഗ്രന്ഥം മാത്രം ഉണ്ടായിരിക്കട്ടെ, ലോകത്തിന് പൊതുവായ ഏക ധർമ്മഗ്രന്ഥം ഭഗവത്ഗീത. ഏകോ ദേവോ ദേവകി പുത്ര ഏവ, സമസ്ത വിശ്വത്തിനും ഒരേ ഒരു ഈശ്വരൻ മാത്രം ഉണ്ടായിരിക്കട്ടെ, ശ്രീകൃഷ്ണൻ. ഏകോ മന്ത്ര തസ്യ നാമാനി, ഒരേ മന്ത്രം, ഒരേ ഒരു പ്രാർത്ഥന, തന്നാമ സങ്കീർത്തനം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. കർമാപ്യേകം തസ്യ ദേവസ്യ സേവ, ഒറ്റ പ്രവൃത്തി മാത്രം ഉണ്ടായിരിക്കട്ടെ, പരമദിവ്യോത്തമ പുരുഷ സേവനം. അപ്പോൾ പറഞ്ഞു, ഇക്കാലത്ത് ജനങ്ങൾക്കെല്ലാം ഒരേ ഒരു ധർമ്മഗ്രന്ഥത്തെ ഒരേ ഒരു ഈശ്വരനെ ഒറ്റ ഒരു മതത്തെ മാത്രം വിശ്വസിക്കാനുള്ളൊരു അതിൽ ഒരു ഉത്സുകരായിട്ടുള്ള ആൾക്കാരാണ്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് ഒരു ഒറ്റൊരു ശാസ്ത്രം, അത് ഭഗവാന്റെ ഒറ്റ ഗ്രന്ഥം ഭഗവത്ഗീത മാത്രമായിരിക്കട്ടെ. അപ്പൊ വിശ്വത്തിന് എല്ലാത്തിനും ഒരേ ഒരു ഈശ്വരൻ, അത് ശ്രീകൃഷ്ണ ഭഗവാൻ മാത്രം. അപ്പൊ ഒരേ ഒരു നാമം, ആ ഒരു നാമം എന്ന് പറയുന്നത് ഭഗവാന്റെ നാമജപം, ഭഗവാന്റെ നാമം, ഹരേ കൃഷ്ണ മഹാമന്ത്രം, ആ ഒരു തന്നാമ സങ്കീർത്തനം, ആ ഭഗവാന്റെ തിരുനാമം തന്നെ ആയിരിക്കട്ടെ. ആ ഒരേ ഒരു പ്രവൃത്തി എന്ന് പറയുന്നത് ഭഗവാന് വേണ്ടിയിട്ടുള്ള സേവനമായിരിക്കട്ടെ, ആ പരമ ദിവ്യോത്തമ പുരുഷന് വേണ്ടിയിട്ടുള്ള സേവനമായിരിക്കട്ടെ എന്ന് പറയുന്നു. നമുക്ക് 1-ാമത്തെ അധ്യായത്തിലേക്ക് കടക്കാം. 1-ാമത്തെ അധ്യായത്തിന്റെ പേര് അർജുന വിഷാദ യോഗം എന്നാണ് ശ്രീല പ്രഭുപാദർ ഇട്ടിരിക്കുന്നത്. അർജുന വിഷാദ യോഗം. 1-ാമത്തെ ശ്ലോകം. 1-ാമത്തെ ശ്ലോകത്തിൽ ആദ്യ ധൃതരാഷ്ട്രമാണ് സംസാരിക്കുന്നത്. ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേതായുയുത്സവഃ മാമകാ പാണ്ഡവാസ്സൈവ കിമകുർവത സഞ്ജയ. ധൃതരാഷ്ട്രർ പറഞ്ഞു, ഹേ സഞ്ജയ, പുണ്യസ്ഥലമായ കുരുക്ഷേത്രത്തിൽ യുദ്ധോത്സുകരായി ഒന്നിച്ചുകൂടിയ എന്റെ മക്കളും പാണ്ഡുപുത്രരും എന്തു ചെയ്തു? അപ്പം ഈ ഒരു യുദ്ധം ഉണ്ടാകാനിടയായ ഒരു സാഹചര്യം നമുക്കറിയാം. പാണ്ഡവരും കൗരവരും ഒരേ വംശപരമ്പരയിൽപ്പെട്ട ജ്യേഷ്ഠാനുജന്മാരാണ്. അവരുടെ മക്കളാണ് പാണ്ഡവരും കൗരവരും. പാണ്ഡുവിന്റെ പുത്രനായ പാണ്ഡവരും ധൃതരാഷ്ട്രരുടെ മക്കളായിട്ടുള്ള കൗരവരും. അപ്പം അവര് രണ്ടും പാണ്ഡുവും ധൃതരാഷ്ട്രനും ജ്യേഷ്ഠാനുജന്മാരാണ്. അപ്പം പാണ്ഡവര് സ്വന്തമായിട്ടുണ്ടാക്കിയ ഇന്ദ്രപ്രസ്ഥം അടക്കം കള്ളച്ചൂതുകളിയിലൂടെ ദുര്യോധനനും ധൃതരാഷ്ട്രരും കൗരവര് തട്ടിപ്പറിച്ചെടുക്കുകയാണ്. ചതിച്ച് ശകുനി കള്ളച്ചൂതുകളിയിലൂടെ തോൽപ്പിച്ച് യുധിഷ്ഠിരനെ തോൽപ്പിച്ച് അവരുടെ ഇന്ദ്രപ്രസ്ഥം എന്ന് പറഞ്ഞാൽ എന്താ? അസുരശില്പിയായ മയനാൽ നിർമ്മിക്കപ്പെട്ട ദേവലോകത്തെ പോലും വെല്ലുന്നതാണ് ഇന്ദ്രപ്രസ്ഥം എന്ന് പറയുന്നത്. അപ്പം ഹസ്തിനപുരി, ധൃതരാഷ്ട്രയുടെ കൊട്ടാരത്തിന്റെ തലസ്ഥാനം എന്ന് പറയുന്നത് ഹസ്തിനപുരിയാണ്. അപ്പൊ ധൃതരാഷ്ട്രർ താമസിക്കുന്ന അതായത് കൗരവര് താമസിക്കുന്ന ഹസ്തിനപുരിക്കിൽ പോലും ഈ പാണ്ഡവരുടെ ഇന്ദ്രപ്രസ്ഥത്തിന്റെ അത്രയും സൗകര്യങ്ങളോ ഒന്നുമില്ല. അത്രയും ഭയങ്കരമായിട്ടുള്ള അത്ഭുതങ്ങൾ നിറഞ്ഞ ഒരു കൊട്ടാരമാണ് ഇന്ദ്രപ്രസ്ഥം എന്ന് പറയുന്നത്. ആ ഇന്ദ്രപ്രസ്ഥവും രാജ്യവും എല്ലാം തട്ടിയെടുക്കാനായിട്ട് കള്ളച്ചൂതുകളിലൂടെ പാണ്ഡവരെ തോൽപ്പിക്കുകയാണ്. അതിനുശേഷം എന്താണ് ഉണ്ടായത്? അവസാനം യുധിഷ്ഠിരൻ കള്ളച്ചൂതുകളിയില്, ശകുനിയുടെ കള്ളച്ചൂതുകളില് വളരെ സത്യസന്ധനായിരുന്ന യുധിഷ്ഠിരനും ചൂതുകളിൽ വളരെ അഗ്രഗണ്യനാണ്. പക്ഷെ അദ്ദേഹം സത്യസന്ധമായിട്ടാണ് കളിക്കുന്നത്. പക്ഷെ ശകുനിക്ക് കള്ളച്ചൂതുകളിൽ വളരെ അഗ്രഗണ്യനാണ്. അതുകൊണ്ട് കള്ളച്ചൂതുകളിലൂടെ യുധിഷ്ഠിരനെ തോൽപ്പിക്കുകയും അതിനുശേഷം യുധിഷ്ഠിരന് തന്റെ സഹോദരങ്ങളെയും പ്രിയ പത്നിയെയും ഇന്ദ്രപ്രസ്ഥവും രാജ്യത്തെയൊക്കെ പണയ വസ്തുക്കളാക്കി കൗരവർക്ക് അടിമപ്പെടുത്തേണ്ടി വന്നു. അങ്ങനെ ദ്രൗപദിയെ വസ്ത്രാക്ഷേപം ചെയ്യുകയും ദ്രൗപദിയുടെ കരഞ്ഞു നിലവിളിച്ചുള്ള പ്രാർത്ഥനയിൽ ഭഗവാൻ വസ്ത്രാവതാരം ചെയ്ത് ദ്രൗപദിയുടെ മാനം രക്ഷിക്കുകയൊക്കെ ചെയ്യുന്നു. അതിനുശേഷം അവർക്ക് വനവാസം വിധിക്കുകയാണ്. 12 വർഷത്തെ വനവാസം വിധിക്കുന്നു. 1 വർഷം അജ്ഞാതവാസവും വിധിക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞ് 12 വർഷത്തെ വനവാസവും അജ്ഞാതവാസവും ഒക്കെ കഴിഞ്ഞ് പാണ്ഡവര് തിരികെ എത്തുന്നു. തിരികെ എത്തിയതിനു ശേഷം അവരുടെ രാജ്യം ഇന്ദ്രപ്രസ്ഥം തിരികെ നേടിയെടുക്കുവാൻ വേണ്ടി ഭഗവാന് അവരോട് സന്ധി സംഭാഷണത്തിന് വേണ്ടി കൗരവ സഭയിൽ ചെല്ലുകയും യാതൊരു തരത്തിലും ദുര്യോധനൻ പാണ്ഡവർക്ക് രാജ്യം വിട്ടുകൊടുക്കാൻ വിസമ്മതിക്കുകയും ചെയ്യുന്നു. അപ്പം എല്ലാവരും ഗാന്ധാരിയും ധൃതരാഷ്ട്രരും ഒക്കെ ദുര്യോധനനോട് പറയുന്നുണ്ട് ഒരു യുദ്ധം ഒഴിവാക്കുവാൻ.
പാണ്ഡവർക്ക് അർഹതപ്പെട്ട അവരുടെ രാജ്യം തിരികെ കൊടുക്കാൻ യുധിഷ്ഠിരനോട് പറയുന്നുണ്ടെങ്കിലും യുധിഷ്ഠിരനല്ല ദുര്യോധനനോട് പറയുന്നുണ്ടെങ്കിലും ദുര്യോധനൻ അതൊന്നും വകവയ്ക്കുന്നില്ല. എന്ന് മാത്രമല്ല സന്ധി സംഭാഷണത്തിന് പോയ ഭഗവാനെ തന്നെ പിടിച്ചു കെട്ടാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പം ഇതിന്റെയൊക്കെ ഫലമായിട്ട് ഭഗവാൻ വളരെയധികം സന്ധി സംഭാഷണം വളരെയധികം പാണ്ഡവർക്ക് അവരുടെ രാജ്യം നേടിക്കൊടുക്കാനായിട്ട് വളരെയധികം അവിടെ സംസാരിക്കുന്നുണ്ട്, കൗരവ സഭയിൽ സംസാരിക്കുന്നുണ്ട്. പക്ഷെ ദുര്യോധനൻ ഒന്നിനും വഴങ്ങുന്നില്ല. ദുര്യോധനൻ മാത്രമല്ല, എന്റെ ഒരു മനസ്സിന്റെ എന്റെ ഒരു ദയയിൽ അവർ ഈ രാജ്യത്ത് വേറെ എവിടെയെങ്കിലും ജീവിച്ചോട്ടെ, പക്ഷെ അവർക്ക് ഞാൻ രാജ്യമോ ഭൂമിയോ ഒന്നും ഞാൻ വിട്ടുകൊടുക്കില്ല. അപ്പം ഭഗവാൻ പറയുന്നുണ്ട് അവർക്ക് ഒരു അഞ്ച് ജില്ലയെങ്കിലും അവർക്ക് കൊടുക്കുക, അല്ലെങ്കിൽ ഒരു 5 പഞ്ചായത്ത് കൊടുക്കുക, അല്ലെങ്കിൽ 5 ഗ്രാമങ്ങൾ അവർക്ക് വീതിച്ചു പാണ്ഡവർക്ക് കൊടുക്കുക, അല്ലെങ്കിൽ 5 സംസ്ഥാനങ്ങൾ കൊടുക്കുക, അല്ലെങ്കിൽ 5 ഗ്രാമങ്ങൾ കൊടുക്കുക, ഇനി അതും അല്ലെങ്കിൽ 5 വീടുകൾ അവർക്ക് കൊടുക്കുക, ഇനി അതും അല്ലെങ്കിൽ ഒരു വീടെങ്കിലും അവർക്ക് കൊടുക്കുക എന്ന് പറയുന്നുണ്ട്. അപ്പം ദുര്യോധനൻ പറയുകയാണ് അവർക്ക് ഒന്നും കൊടുക്കില്ല, ഒരു സൂചി കുത്താനുള്ള ഒരു ഇടം പോലും നൽകില്ല, അവർക്ക് ഒരു രാജ്യമോ ഒന്നും അവർക്ക് തിരികെ ഞാൻ കൊടുക്കില്ല, സൂചി കുത്താനുള്ള ഒരു ഇടം പോലും ഞാൻ കൊടുക്കില്ല എന്ന് പറയുകയും ഭഗവാനെ തന്നെ പിടിച്ചു കെട്ടാൻ ദൂതിന് പോയ ഭഗവാനെ തന്നെ പിടിച്ചു കെട്ടാനായിട്ട് ദുര്യോധനൻ ശ്രമിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ അവസാനം ദുര്യോധനന്റെ ആ ഒരു പ്രവൃത്തിയില് ഭഗവാൻ ദുര്യോധനന്റെ പിതാവായിട്ടുള്ള ധൃതരാഷ്ട്രോട് പറയുന്നുണ്ട്, ദുര്യോധനൻ വളരെ അധർമ്മമാണ് ചെയ്യുന്നത്, ദുര്യോധനനെ പിടിച്ചു കെട്ടാനും ദുര്യോധനെ തുറങ്കിലടയ്ക്കാനൊക്കെ പറയുന്നുണ്ട്. അത് കേട്ട് കോപാക്രാന്തനായിട്ടാണ് ദുര്യോധനൻ ഭഗവാനെ പിടിച്ചു കെട്ടാനൊക്കെ ശ്രമിക്കുന്നത്. അവസാനം പാണ്ഡവർക്ക് ഒരു നുള്ളു മണ്ണ് പോലും അവർക്ക് വിട്ടുകൊടുക്കില്ല എന്ന് പറയുന്നു. അങ്ങനെ യുദ്ധം അനിവാര്യമായിട്ട് അവിടെ വരികയാണ്. ധർമ്മയുദ്ധമാണ് പിന്നെ അവിടെ നടക്കുന്നത്. പാണ്ഡവർക്ക് അർഹതപ്പെട്ട അവര് സ്വന്തമായിട്ട് നേടിയെടുത്തതാണ് ഇന്ദ്രപ്രസ്ഥം എന്നത്. അപ്പം അത് അവർക്ക് അർഹതപ്പെട്ട ഭൂമി, അവരുടെ കൊട്ടാരവും ഒക്കെ ഇവര് തട്ടിപ്പറിച്ചെടുത്തതാണ്, കൗരവര് തട്ടിപ്പറിച്ചെടുത്തതാണ്. എന്നിട്ട് ഇവര് പറഞ്ഞ എല്ലാതും എല്ലാം കഴിഞ്ഞു, വനവാസം എല്ലാം കഴിഞ്ഞു വന്നിട്ടും തിരികെ അവർക്ക് കൊടുക്കാൻ അവർക്ക് മനസ്സ് വരുന്നില്ല. അപ്പൊ യുദ്ധം വരുവാണെങ്കിൽ വരട്ടെ, ഞങ്ങൾ ജയിക്കും എന്നുള്ള ഒരു ധാർഷ്ട്യം, ഒരു ആത്മവിശ്വാസം ഉണ്ടായിരുന്നു കൗരവർക്ക്. അങ്ങനെയാണ് ഈ ഒരു യുദ്ധം ഉണ്ടാകുന്നത്. അങ്ങനെ യുദ്ധം അനിവാര്യമായിട്ട് അവിടെ വരികയാണ്. അപ്പം ഭഗവാൻ ഒരുപാട് ഈ യുദ്ധം നടക്കാതിരിക്കാനായിട്ട് ഒരുപാട് ശ്രമിച്ചെങ്കിലും ദുര്യോധനന് തീരെ താല്പര്യം ഉണ്ടായിരുന്നില്ല. ദുര്യോധനൻ അവർക്ക് അർഹതപ്പെട്ട ഭൂമി വിട്ടുകൊടുക്കാതെ വന്നു കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഒരു യുദ്ധത്തിലൂടെ മാത്രമേ അത് നേടിയെടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ എന്ന് മനസ്സിലായതുകൊണ്ട് ആ ഒരു യുദ്ധം അവിടെ അനിവാര്യമായിട്ട് വരുന്നു. അങ്ങനെയാണ് ആ ഒരു യുദ്ധം വരുന്നത്. അപ്പൊ ആ യുദ്ധത്തിന് മുന്നേ ആയിട്ട് വ്യാസമഹർഷി അവിടെ വരികയാണ്. വ്യാസമഹർഷിയുടെ പുത്രനാണ് ധൃതരാഷ്ട്രരും പാണ്ഡുവെല്ലാം വ്യാസന്റെ പുത്രരാണ്. അപ്പം ധൃതരാഷ്ട്ര ജന്മന അന്ധനാണ്. അപ്പം വ്യാസദേവൻ യുദ്ധത്തിന് മുന്നേ വന്നിട്ട് തന്റെ പുത്രനായിട്ടുള്ള ധൃതരാഷ്ട്രോട് പറയുകയാണ്, നിനക്ക് യുദ്ധരംഗം കാണാനായിട്ട് ഞാൻ നിനക്ക് ദിവ്യദൃഷ്ടി തരാം എന്ന് പറയുന്നു. അപ്പോൾ ധൃതരാഷ്ട്ര തന്റെ പിതാവായിട്ടുള്ള വ്യാസദേവനോട് പറയുകയാണ്, എനിക്ക് ഇപ്പോ അതിന് ഒരു ധൈര്യം എന്റെ ചോർന്നു പോയിരിക്കുന്നു. കാരണം ആ യുദ്ധ ഭൂമി പെട്ടെന്ന് ധൃതരാഷ്ട്രക്കൊരു ചിന്ത വന്നു. അദ്ദേഹത്തിന് അതിനു മുമ്പ് ഭഗവാൻ ദൂതിന് വരുമ്പോൾ ഒക്കെ ഭയങ്കര ആത്മവിശ്വാസമായിരുന്നു. പിന്നീട് അദ്ദേഹത്തിന്റെ ആത്മവിശ്വാസം നഷ്ടപ്പെടുകയാണ്. കാരണം ഭഗവാൻ പാണ്ഡവപക്ഷത്തുണ്ട്. അപ്പം എങ്ങാനും തന്റെ മക്കൾ കൊല്ലപ്പെടുന്നത് തനിക്ക് കാണേണ്ടി വന്നെങ്കിലോ, തനിക്ക് കണ്ണുകൾക്ക് കാഴ്ചശക്തി കിട്ടിക്കഴിഞ്ഞാല് തന്റെ മക്കള് കൗരവര് മരിക്കുന്നത് കാണേണ്ടി വന്നെങ്കിലോ എന്നോർത്ത് അദ്ദേഹത്തിന്റെ ധൈര്യമൊക്കെ ചോർന്നു പോകുന്നു. അപ്പൊ അദ്ദേഹം വ്യാസദേവനോട് പറയുന്നു, എനിക്ക് യുദ്ധം നടക്കുന്നത് നേരിട്ട് കാണണ്ട, യുദ്ധം നടക്കുന്നത് ഒരു ധർമ്മക്ഷേത്രമായ കുരുക്ഷേത്രത്തിലാണ്. അപ്പം അതുകൊണ്ട് അതിന്റെ പുണ്യകർമ്മങ്ങളൊക്കെ ചെയ്യുന്ന ഭൂമിയാണ്. അതുകൊണ്ട് എന്റെ പുത്രന്മാർ കൊല്ലപ്പെടേണ്ടി വരുന്നത് എനിക്ക് കാണേണ്ടി വരുമെന്നുള്ളൊരു ഭയം കൊണ്ട് ധൃതരാഷ്ട്ര പറയുന്നു, എന്റെ സുഹൃത്തും എന്റെ മന്ത്രിയുമായിട്ടുള്ള എന്റെ ഉറ്റമിത്രവും എന്റെ മന്ത്രിയുമായിട്ടുള്ള സഞ്ജയന് ആ കഴിവ് അങ്ങ് കൊടുത്താൽ മതി, ആ ദിവ്യദൃഷ്ടി ദിവ്യജ്ഞാനം സഞ്ജയന് കൊടുത്താൽ മതി എന്ന് ധൃതരാഷ്ട്രർ തന്റെ പിതാവായിട്ടുള്ള വ്യാസമഹർഷിയോട് പറയുന്നു. അങ്ങനെ ധൃതരാഷ്ട്രരുടെ സുഹൃത്തും മന്ത്രിയുമായിട്ടുള്ള സഞ്ജയന് വ്യാസമഹർഷി ആ ഒരു ദിവ്യദൃഷ്ടി, ആ ദിവ്യ ചക്ഷുഷ നൽകുകയാണ്. അതായത് ഇവര് ധൃതരാഷ്ട്രരുടെ കൊട്ടാരമായിട്ടുള്ള ഹസ്തനപുരി കൊട്ടാരത്തിൽ ഇരുന്നു കൊണ്ടാണ് ഈ കുരുക്ഷേത്ര യുദ്ധഭൂമിയിലത്തെ യുദ്ധരംഗങ്ങളൊക്കെ കാണുന്നത്. അപ്പൊ സഞ്ജയന് വ്യാസമഹർഷിയുടെ ആ കൃപയാല് ദിവ്യജ്ഞാനം ലഭിക്കുകയും അദ്ദേഹത്തിന്റെ ആ കൃപയോടുകൂടി ആ യുദ്ധരംഗങ്ങളെല്ലാം സഞ്ജയനാണ് ധൃതരാഷ്ട്രർക്ക് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പം പുണ്യസ്ഥലമായ കുരുക്ഷേത്രം, കുരുക്ഷേത്രം എന്ന് പറയുന്നത് പുണ്യസ്ഥലമാണ്. അവിടെ എന്താ പറയാ, വളരെ പുണ്യങ്ങളായിട്ടുള്ള കർമ്മങ്ങളൊക്കെ നടക്കുന്ന ഒരു സ്ഥലമാണ്. ശ്രാദ്ധം പോലുള്ള കർമ്മങ്ങളും മറ്റ്
എന്താ പറയാ പുണ്യകർമ്മങ്ങളൊക്കെ നടക്കുന്ന ഒരു സ്ഥലമായതുകൊണ്ട് തന്നെ ആ ഒരു സ്ഥലത്തിന്റെ പ്രഭാവം വളരെ ധർമ്മപരമായിട്ടുള്ള കാര്യങ്ങൾ നടക്കുന്ന ഒരു സ്ഥലമാണത്. അതുകൊണ്ട് തന്നെ ആ സ്ഥലത്തിന്റെ പ്രഭാവം വളരെ വലുതാണ്. അതുകൊണ്ടാണ് ധൃതരാഷ്ട്രക്ക് ഒരു ഭയം ഉണ്ടായതുകൊണ്ടാണ് ആ ചക്ഷുഷ് തനിക്ക് വേണ്ട, തന്റെ മന്ത്രിക്ക് കൊടുത്താൽ മതി എന്ന് പറയുന്നത്. അപ്പോൾ സഞ്ജയനോട് ധൃതരാഷ്ട്രർ ചോദിക്കുകയാണ്, ഹേ സഞ്ജയ, പുണ്യസ്ഥലമായ കുരുക്ഷേത്രത്തിൽ യുദ്ധോത്സുകരായി ഒന്നിച്ചുകൂടിയ എന്റെ മക്കളും പാണ്ഡുപുത്രരും എന്തു ചെയ്തു എന്ന് ചോദിക്കുന്നത്. ഇപ്പൊ എന്റെ മക്കളും പാണ്ഡുപുത്രരും എന്തു ചെയ്തു എന്ന് ചോദിക്കുന്നത്. അപ്പം അവിടെ തന്നെ ധൃതരാഷ്ട്രർക്ക് ഒരു തിരിച്ചു വ്യത്യാസമുണ്ട്. അവിടെ തന്നെ തന്റെ മക്കളെയും തന്റെ സഹോദരപുത്രനായിട്ടുള്ള പാണ്ഡുവിന്റെ മക്കളെയും വേർതിരിച്ചാണ് അവിടെ കാണുന്നത്. അവിടെ തന്നെ ധൃതരാഷ്ട്രരുടെ ആ ഒരു സ്വഭാവത്തിന്റെ അവരോടുള്ള ആ ഒരു ഇഷ്ടക്കേട് അവിടെ തന്നെ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ഒരു സ്വാർത്ഥ മനോഭാവം, ധൃതരാഷ്ട്രരുടെ സ്വാർത്ഥ മനോഭാവം ആ ഒരു ചോദ്യത്തിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്റെ മക്കളും പാണ്ഡുവിന്റെ പുത്രരും എന്തു ചെയ്തു എന്ന്. അപ്പം പാണ്ഡുവിന്റെ പുത്രരെ അവര് പൂർണ്ണമായിട്ട് അംഗീകരിച്ചിട്ടില്ല എന്നുള്ളതിന്റെ ഒരു സൂചനയാണ് ആ ഒരു വാക്ക് പറയുന്നത്. അപ്പം എന്റെ മക്കളും പാണ്ഡുപുത്രരും എന്തു ചെയ്തു എന്ന് ധൃതരാഷ്ട്രർ സഞ്ജയനോട് ചോദിക്കുന്നു. അടുത്തത് ശ്ലോകം 3. പശ്യേതാം പാണ്ഡുപുത്രാണ ആചാര്യ മഹതീം ചമൂം വ്യൂഢാം ദ്രുപദപുത്രേണ തവ ശിഷ്യേണ ധീമതാം. അല്ലയോ ആചാര്യ, അങ്ങയുടെ ശിഷ്യനും ബുദ്ധിശാലിയും ആ ദ്രുപദപുത്രൻ ഒരുക്കി നിർത്തിയിട്ടുള്ള ഈ മഹത്തായ പാണ്ഡവ സൈന്യത്തെ ഒന്ന് നോക്കൂ. ഇത് പറയുന്നത് ദുര്യോധനനാണ്. ദുര്യോധനൻ തന്റെ ആചാര്യനായിട്ടുള്ള ദ്രോണാചാര്യരോട് പറയുന്നതാണ് ഇത്. അങ്ങയുടെ ശിഷ്യനും ബുദ്ധിശാലിയുമായ ദ്രുപദപുത്രൻ ഒരുക്കി നിർത്തിയിട്ടുള്ള ഈ മഹത്തായ പാണ്ഡവ സൈന്യത്തെ ഒന്ന് നോക്കൂ എന്ന്. പാഞ്ചജന്യം ഹൃഷീകേശോ ദേവദത്തം ധനഞ്ജയാം പൗണ്ഡ്രം ദത്മോ മഹാശംഖം ഭീമകർമാവൃകോദരാം. ശ്രീകൃഷ്ണ ഭഗവാൻ പാഞ്ചജന്യം എന്ന ശംഖമൂതി. അർജുനൻ ദേവദത്തവും ദുഷ്കരകർമ്മങ്ങളിൽ മുൻനിൽക്കുന്നവനും ഭോജനപ്രിയനുമായ ഭീമൻ പൗണ്ഡ്രം എന്ന ശംഖവും മുഴക്കി. അപ്പം ഭഗവാൻ കൃഷ്ണന്റെ ശംഖത്തിന്റെ പേര് പാഞ്ചജന്യം എന്നാണ്. അപ്പം ക്വസ്റ്റ്യൻ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. നമ്മൾക്ക് 10 ക്വസ്റ്റ്യനോളം നമുക്ക് ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ട്. അപ്പം ഈ പറയുന്നതിലെല്ലാം ഓരോ ചോദ്യത്തിന്റെ ഉത്തരവും ഉള്ളത് അവർ അന്നേരം എല്ലാവരും നോട്ട് ചെയ്ത് വെക്കണം. അപ്പം ഭഗവാന്റെ ശംഖിന്റെ പേര് പാഞ്ചജന്യം എന്നാണ്. അർജുനന്റെ ശംഖിന്റെ പേര് ദേവദത്തം എന്നാണ്. അപ്പം വളരെ ദുഷ്കരമായിട്ടുള്ള കർമ്മങ്ങളിൽ, വളരെ ബുദ്ധിമുട്ടുള്ള കർമ്മങ്ങളിലൊക്കെ വളരെ മുൻനിൽക്കുന്നവനും അതൊക്കെ വളരെ അനായാസം ചെയ്യാൻ പ്രാപ്തിയും കഴിവുമുള്ള ആളാണ് ഭീമൻ. പിന്നെ അദ്ദേഹം ഭോജനപ്രിയനും കൂടിയാണ്. അദ്ദേഹം വളരെ ഭക്ഷണപ്രിയനും കൂടിയാണ്. അങ്ങനെയുള്ള ഭീമന്റെ ശംഖിന്റെ പേര് പൗണ്ഡ്രം എന്നാണ്. അപ്പം ഇവിടെ ദുര്യോധനൻ മൂന്നാമത്തെ ശ്ലോകത്തില് ദുര്യോധനന്റെ ഒരു രാഷ്ട്രതന്ത്രത്തെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ദ്രുപദപുത്രനായിട്ടുള്ള ദൃഷ്ടദ്യുമ്നനെ കുറിച്ചുമാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ദ്രുപദ മഹാരാജാവും ദ്രോണാചാര്യരും തമ്മിൽ ശത്രുക്കളാണ്. അപ്പം അവരുടെ ആ ഒരു ശത്രുതേനെ ആക്കം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹത്തിന്റെ പുത്രൻ ഒരുക്കി നിർത്തിയിട്ടുള്ള പാണ്ഡവ സൈന്യത്തെ ഒന്ന് നോക്കൂ എന്ന് ദുര്യോധനൻ ദ്രോണാചാര്യരോട് പറയുന്നത്. അടുത്ത ശ്ലോകങ്ങൾ. അനന്ത വിജയം രാജാ കുന്തി പുത്രോ യുധിഷ്ഠിരഃ നകുല സഹദേവസ്ത സുഘോഷമണി പുഷ്പകോ കാശ്യസ്ത പരമേശ്വാസ ശിഖണ്ഡീ ച മഹാരഥ ദൃഷ്ടദ്യുമ്നോ വിരാടസ്ഥ സാത്യകിശ്ച പരാജിത ദ്രുപദോ ദ്രൗപദേയാശ്ച സർവശ പൃഥിവീപദേ സൗഭദ്രശ്ച മഹാബാഹോ ശംഖാൻ ദദ്മോ പൃഥക് പൃഥക്. കുന്തിപുത്രനായ യുധിഷ്ഠിരൻ അനന്തവിജയം എന്ന ശംഖൂതി. നകുല സഹദേവന്മാർ സുഘോഷമണി പുഷ്പകങ്ങളും വില്ലാളി വീരനായ കാശിരാജാവും മഹാരഥനായ ശിഖണ്ഡിയും ദൃഷ്ടദ്യുമ്നൻ വിരാടൻ തോൽവി പിണയാത്ത സാത്യകി ദ്രുപദൻ ദ്രൗപദീപുത്രന്മാർ മഹാബാഹുവായ സുഭദ്രാപുത്രൻ എന്നിവരും ശംഖനാദം മുഴക്കി. അപ്പം ഇരുപക്ഷത്തു നിന്നും അവരവരുടെ ശംഖങ്ങളും മുഴക്കിക്കൊണ്ടിരുന്നു. യുദ്ധം തുടങ്ങാനാവുന്നതിന് മുന്നോടിയായിട്ടാണ് ആ ശംഖം മുഴക്കുന്നത്. ശംഖനാദങ്ങളും മൃദംഗ ഭേരിനാദങ്ങളും ഒക്കെ മുഴക്കി. എല്ലാവരും ആ യുദ്ധത്തിനുള്ള തയ്യാറെടുപ്പ് നടത്തുന്നതിന് മുന്നോടിയായിട്ടാണ് പാണ്ഡവ സൈന്യത്തിൽ നിന്ന് ഭഗവാൻ ഉൾപ്പെടെയുള്ള എല്ലാവരും അവരവരുടെ താന്താങ്ങളുടെ ശംഖൂതി, അതുപോലെ തന്നെ കൗരവ പക്ഷത്തു നിന്നുള്ളവരും ഇരുകൂട്ടരും അവരവരുടെ ശംഖങ്ങൾ ഊതി ആ യുദ്ധത്തിന് തുടക്കത്തിന്റെ ആഹ്വാനം എല്ലാവരും കാണിച്ചു കൊടുത്തു. സഘോഷാധാർത്തരാഷ്ട്രാണാം ഹൃദയാനി വ്യധാരയത നഭസ്ഥ പൃഥിവീം ചൈവ തുമുലോ അഭ്യനുനാദയൻ. വിവിധ ശംഖങ്ങളിൽ നിന്നുയർന്ന ഈ നാദഘോഷം ഭൂമിയിലും അന്തരീക്ഷത്തിലും മാറ്റലുകൊണ്ടു ധൃതരാഷ്ട്രപുത്രന്മാരുടെ ഹൃദയം പിളർക്കുകയായി. അപ്പം രണ്ട് ഭാഗത്തു നിന്നും, രണ്ട് സൈന്യങ്ങളിൽ നിന്നും, പാണ്ഡവ സൈന്യത്തിൽ നിന്നും കൗരവ പക്ഷത്തു നിന്നും ഉയർന്ന ആ ശംഖങ്ങളുടെ നാദം ഭൂമിയിലും അന്തരീക്ഷത്തിലും മാറ്റലുകൊണ്ടു
ഈ ഒരു ശംഖനാദം ധൃതരാഷ്ട്രപുത്രന്മാരുടെ ഹൃദയം പിളർക്കുക. അപ്പം ആ ഒരു ശംഖുലിയുടെ പാണ്ഡവപക്ഷത്തു നിന്നുള്ള ശംഖുകൾ, ആ ശംഖിന്റെ ആ ഒരു ശബ്ദം മുഖരിതം, ആ ഒരു ശബ്ദം കൊണ്ട് അത് കേട്ട ഉടനെ തന്നെ ധൃതരാഷ്ട്രപുത്രന്മാരുടെ ഹൃദയം പിളർക്കുകയായി. കാരണം അവരുടെ പാണ്ഡവ പക്ഷത്ത് 11 അക്ഷൗണി 7 അക്ഷൗണി പടയും കൗരവ പക്ഷത്ത് 11 അക്ഷൗണി പടയുണ്ട്. അങ്ങനെയാണ് യുദ്ധം തുടങ്ങുന്നത്. കൗരവരുടെ പക്ഷത്താണ് ആൾക്കാർ കൂടുതലുള്ളത്. പാണ്ഡവരുടെ പക്ഷത്ത് 7 അക്ഷൗഹിണി പടയാണ് എങ്കിൽ പോലും അവരുടെ ആ ഒരു അവരുടെ അക്ഷൗഹിണി പട കണ്ടപ്പോഴും ഭഗവാൻ അവരുടെ കൂടെയാണ്. പിന്നെ ആ യുദ്ധം ചെയ്യുന്ന ഭൂമി എന്ന് പറയുന്നത് വളരെ പുണ്യഭൂമിയാണ്. കുരുക്ഷേത്രം എന്ന് പറയുന്നത് വളരെ പുണ്യഭൂമിയാണ്. ഇതിന്റെ പ്രഭാവം കൊണ്ടും ആ ഭൂമിയുടെ ആ കർമ്മക്ഷേത്രമായ ആ കുരുക്ഷേത്ര യുദ്ധഭൂമിയുടെ അതിന്റെ ആ ഒരു പുണ്യസ്ഥലത്തിന്റെ ആ പ്രഭാവം കൊണ്ടും ഭഗവാൻ പാണ്ഡവരുടെ പക്ഷത്താണെന്നുള്ളത് കൊണ്ടും പാണ്ഡവരുടെ സൈന്യത്തിന്റെ ആ ഒരു ബലം കണ്ടിട്ടും എന്താണ് പറയേണ്ടത്, ധാർത്തരാഷ്ട്രപുത്രന്മാരുടെ ഹൃദയം പിളർക്കുകയായി എന്ന് പറയുന്നു ആ ശംഖനാദത്തിന്റെ മറ്റുലിയില്. സേനയോരുഭയോർമധ്യേ രഥം സ്ഥാപയമേ അച്യുതം യാവതേതാൻ നിരീക്ഷേഹം യോധുകാമാനവസ്ഥിതാൻ കൈർമയാ സഹയോധവ്യമസ്മിൻ രണസമുദ്യമേ. ഹേ അച്യുത, ചുതി പറ്റാത്തവനെ അഥവാ വീഴ്ച പറ്റാത്തവനെ, ഇരു സൈന്യങ്ങൾക്ക് മധ്യത്തിലായി എന്റെ തേർ കൊണ്ടു നിർത്തുക. ആരൊക്കെയാണ് യുദ്ധകാംക്ഷികളായി ഇവിടെ വന്നിട്ടുള്ളതെന്ന് ഞാൻ കാണട്ടെ. അപ്പം ഇങ്ങനെ ഇരു സൈന്യങ്ങളും ഇങ്ങനെ യുദ്ധത്തിന് വേണ്ടി തയ്യാറായി കഴിഞ്ഞു. 11 അക്ഷൗഹിണി പടയുമായിട്ട് കൗരവരും 7 അക്ഷൗഹിണി പടയുമായിട്ട് പാണ്ഡവരും, രണ്ട് സൈഡിലും ഇരു കൂട്ടരും യുദ്ധസന്നാഹം ഒരുക്കി ശംഖനാദങ്ങളൊക്കെ മുഴക്കി യുദ്ധത്തിന് തയ്യാറായി. ആ സമയത്ത് അർജുനന്റെ തേരിന്റെ സാരഥിയായിട്ടാണ് ശ്രീ ഭഗവാൻ നിൽക്കുന്നത്. പാർത്ഥന്റെ തേരിന്റെ സാരഥിയായിട്ടാണ് ശ്രീ ഭഗവാൻ ഉള്ളത്. അപ്പം ഭഗവാനെ ഇവിടെ ശ്രീ അർജുനൻ അച്യുത എന്ന് സംബോധന ചെയ്തുകൊണ്ട്, അച്യുത അഥവാ അതിന്റെ അർത്ഥം അച്യുത എന്ന് പറഞ്ഞാൽ ചുതി എന്നാണ് അർത്ഥം. ഭഗവാന്റെ ഭക്തനാണ് അർജുനൻ, അല്ലെ? അപ്പം ആ തന്റെ ഭക്തന് വേണ്ടിയിട്ട് എന്ത് സേവനം ചെയ്യാനും ഭഗവാൻ തയ്യാറാണ്. ഭക്തന് വേണ്ടിയിട്ട് എന്ത് സേവനം, അത്രയും ഉയർന്ന ഭക്തനാണ് അർജുനൻ. അപ്പൊ ആ ഭക്തന് വേണ്ടിയിട്ട് എത്രത്തോളം താഴ്ന്ന രീതി, എത്രത്തോളം എളിമയോട് കൂടിയിട്ട് നിൽക്കാനോ, അല്ലെങ്കിൽ എത്ര തരത്തിലുള്ള ഭക്തന് വേണ്ടിയിട്ട് ആ സേവനം ചെയ്യാനും ഭഗവാൻ സദാ ഉത്സുകനാണ്. ഭഗവാൻ അത്രയും സ്നേഹമാണ്, കാരുണ്യമാണ് ഭക്തനോട്. അപ്പൊ അതാണ് ഭഗവാന് ചുതി പറ്റാത്തവനെ എന്ന് പറയുന്നത്. ഭഗവാനായിട്ടിരിക്കുന്ന അവസ്ഥയിലും ഭഗവാനാണെങ്കിലും ഈ എല്ലാ ബ്രഹ്മാണ്ടങ്ങൾക്കും നാഥനാണെങ്കിലും നമ്മുടെയൊക്കെ ഉടയവനാണ് ഭഗവാനെങ്കിലും ആ ഭഗവാൻ തന്റെ ഭക്തന് വേണ്ടിയിട്ട് ആ ഭക്തന്റെ തേരാളിയായിട്ട് അവിടെ വന്നിരിക്കുന്നു ഭഗവാൻ. അപ്പൊ ഭക്തന് സേവനം ചെയ്യാൻ, ഭക്തന്മാരുടെ സേവനം സ്വീകരിക്കുന്ന ഭഗവാൻ തിരിച്ച് ഭക്തന്മാർക്ക് ഒരു സേവനം, കാരുണ്യം ചൊരിയാനായിട്ടാണ് ഭഗവാനും നിലകൊള്ളുന്നത്. അതുകൊണ്ടാണ് ഭഗവാനെ അവിടെ അച്യുത എന്ന് വിളിക്കുന്നത്. സ്തുതി പറ്റാത്തവൻ എന്ന് പറയുന്നതിന്റെ ഒരർത്ഥം അതാണ്. അപ്പം അർജുനൻ ഭഗവാനോട് പറയുകയാണ്, അല്ലയോ അച്യുത, ഇരു സൈന്യങ്ങൾക്കും മധ്യത്തിലായിട്ട് എന്റെ തേര് കൊണ്ട് നിർത്തുക. ആരൊക്കെയാണ് യുദ്ധകാംക്ഷികളായി ഇവിടെ വന്നിട്ടുള്ളതെന്ന് ഞാനൊന്ന് കാണട്ടെ എന്ന് അർജുനൻ പറയുകയാണ്. അപ്പം ഇത്രത്തോളം യുദ്ധോത്സുകരായിട്ട് വന്നിട്ടുള്ളവർ ആരൊക്കെയാണ്? ഞങ്ങളോട് യുദ്ധം ചെയ്ത് എന്താണ് പാണ്ഡവ സൈന്യത്തെ തോൽപ്പിക്കാനായിട്ട് ആണല്ലോ കൗരവര്. അപ്പൊ എത്രത്തോളം യുദ്ധോത്സുകരായിട്ട് വന്നിരിക്കുന്ന ആരൊക്കെയാണ്, ആ യുദ്ധത്തിനോട് ആഗ്രഹിച്ച് യുദ്ധകാംക്ഷികളായിട്ട് ഇവിടെ വന്നിട്ടുള്ളത് ആരൊക്കെയാണെന്ന് ഞാനൊന്ന് കാണട്ടെ അല്ലയോ അച്യുത. രണ്ട് സേനകളുടെ മധ്യത്തിലായിട്ട് തേര് കൊണ്ട് നിർത്തുക എന്ന് പറയുകയാണ് അർജുനൻ. വേവധുഷ്ട ശരീരേ മേ രോമഹർഷസ്ത ജായതേ ഗാന്ധീവം സംസ്ഥേ ഹസ്താത് ത്വക്ചൈവ പരിദഹ്യതേ. അപ്പം ഈ ഒരു അവസരത്തില് ഭഗവാൻ അർജുനന്റെ നിർദ്ദേശപ്രകാരം ഭഗവാന് ഇരു സൈന്യങ്ങൾക്ക് മധ്യത്തിലായിട്ട് ഭഗവാൻ തേര് കൊണ്ട് നിർത്തുകയാണ്. അപ്പം തേര് കൊണ്ട് നിർത്തി കഴിഞ്ഞപ്പോഴത്തേക്കും അർജുനൻ ആ സൈന്യങ്ങളൊക്കെ വീക്ഷിച്ചു കഴിഞ്ഞപ്പോഴും അർജുനൻ അവിടെ കണ്ട കാഴ്ച വളരെ അർജുനനെ വേദനിപ്പിക്കുന്ന കാഴ്ചകളായിരുന്നു. അപ്പൊ അർജുനൻ അവിടെ നോക്കിക്കഴിഞ്ഞപ്പോൾ തന്റെ എന്താ പറയാ, തന്റെ ഗുരുഭൂതന്മാര്, പിന്നെ മാതുലന്മാര്, പിതൃതുല്യരായിട്ടുള്ളവര്, തന്റെ മക്കള്, പൗത്രന്മാര്, ഇങ്ങനെയുള്ള ഗുരുക്കന്മാര്, ഇങ്ങനെയുള്ളവരൊക്കെയാണ് ആ ഒരു കൗരവ സൈന്യത്തിൽ ഉണ്ടായിരുന്നത്. അപ്പം ഇവരെല്ലാം തനിക്കെതിരെ തന്നെ ഇത്രത്തോളം ഈ നിമിഷം വരെ തനിക്ക് എത്രയും പ്രിയപ്പെട്ടവരെന്ന് കരുതിയ ആൾക്കാരെല്ലാം
തനിക്കെതിരെ യുദ്ധം ചെയ്യുവാനായിട്ട് യുദ്ധകാംക്ഷികളായിട്ട് തന്റെ എതിർപക്ഷമായിട്ടുള്ള കൗരവപക്ഷത്ത് നിൽക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോൾ ഗുരുഭൂതന്മാരും ഗുരുജനങ്ങള് കാരണം പിതൃതുല്യന്മാര് മാതൃതുല്യന്മാര് ഇങ്ങനെയുള്ളവര് പിതൃതുല്യമാ എന്താണ് ഇങ്ങനെയുള്ള എല്ലാവരും ആ ഒരു കൗരവപക്ഷത്ത് നിൽക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോൾ അർജുനന് ശരീരമാകെ തളർന്നു. എന്റെ ശരീരം വിറയ്ക്കുകയും രോമാഞ്ചം ഉണ്ടാവുകയും ചെയ്യുന്നു. എന്റെ വില്ല് ഗാന്ധീവം കയ്യിൽ നിന്ന് വഴുതുന്നു, തൊലി ചുട്ടുനീറുന്നു എന്ന് അർജുനൻ പറയുകയാണ്. അപ്പൊ അർജുനൻ വളരെ ഒരു സന്തോഷത്തോടു കൂടിയാണ് ആദ്യം പറഞ്ഞത്, ഈ രണ്ട് സൈന്യങ്ങളുടെയും മധ്യത്തിലായിട്ട് തേര് കൊണ്ട് നിർത്തൂ എന്ന് പറഞ്ഞത്. പക്ഷെ അവിടെ ചെന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ, സൈന്യത്തെ വീക്ഷിച്ചു കഴിഞ്ഞപ്പോൾ, എതിർ സൈന്യത്തെ വീക്ഷിച്ചു കഴിഞ്ഞപ്പോൾ തനിക്ക് വേണ്ടപ്പെട്ടവരൊക്കെ തനിക്കെതിരെ യുദ്ധം ചെയ്യുവാനായിട്ട് തന്റെ എതിർപക്ഷത്ത് നിൽക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോൾ അവരെയൊക്കെ കൊല്ലേണ്ടി വരുമല്ലോ എന്നുള്ള ഒരു ചിന്തയാല് അർജുനന്റെ ശരീരം വിറയ്ക്കുകയും രോമാഞ്ചം ഉണ്ടാവുകയും ചെയ്യുന്നു. അർജുനന്റെ കയ്യിൽ നിന്ന് ഗാന്ധീവം, അർജുനന്റെ വില്ലിന്റെ പേര് ഗാന്ധീവം എന്നാണ്, കയ്യിൽ നിന്ന് വഴുതി വീഴുകയും അദ്ദേഹത്തിന്റെ തൊലി ചുട്ടു നീറുകയും ചെയ്യുന്നു എന്ന് പറയുന്നു അദ്ദേഹം. നജശക്നോമ്യവസ്ഥാതും ഭ്രമദീവ ചമേമനാം നിമിത്താനി ച പശ്യാമി വിപരീതാനി കേശവ. എന്നിട്ട് പറയുകയാണ്, കണ്ടു കഴിഞ്ഞപ്പോൾ ശരീരമാകെ വിറച്ച് കഴിഞ്ഞ ആകെ മനസ്സ് കൈവിട്ടുപോയി അർജുനന്. അപ്പോൾ അർജുനൻ പറയുകയാണ്, ഭഗവാനോട് പറയുകയാണ്, എനിക്കിപ്പോൾ ഉറച്ചു നിൽക്കാൻ കൂടി സാധിക്കുന്നില്ല, ഞാൻ എന്നെ തന്നെ മറന്നു പോകുന്നു, മനസ്സ് ചുറ്റിക്കറങ്ങുന്നു. അല്ലയോ കൃഷ്ണ കേശവ, കേശി എന്ന അസുരനെ വധിച്ചവൻ. ദൗർഭാഗ്യ ലക്ഷണങ്ങളാണ് ഞാൻ എമ്പാടും കാണുന്നത്. ഇവിടെ കേശവ എന്ന് ഭഗവാനെ സംബോധന ചെയ്യുന്നു. കേശി എന്ന അസുരനെ വധിച്ചവൻ എന്ന അസുരനെ വധിച്ചതുകൊണ്ടാണ് ഭഗവാന് കേശവൻ എന്ന നാമം വന്നത്. അതിനാലാണ് ഭഗവാൻ ഇവിടെ കേശവ എന്ന് വിളിക്കുന്നത്. അപ്പം എനിക്കിപ്പോൾ ഈ തേരിൽ ഉറച്ചു നിൽക്കാൻ കൂടി സാധിക്കുന്നില്ല, ഞാൻ എന്നെ തന്നെ മറന്നു പോകുന്നു, മനസ്സ് ചുറ്റിക്കറങ്ങുന്നു. അപ്പോൾ അർജുനൻ വളരെയധികം തളർന്നു പോകുകയാണ്, മാനസികമായിട്ട് വളരെയധികം മനസ്സും ശരീരവും തളർന്ന് അദ്ദേഹത്തിനെ തന്നെ മറന്നു പോകുന്നു, മനസ്സ് ചുറ്റിക്കറങ്ങുന്നു. തേരില് കാല് നിൽപ്പുറപ്പിച്ച് നിൽക്കാൻ അദ്ദേഹത്തിന് സാധിക്കുന്നത്, അദ്ദേഹം അത്രയും തളർന്നു പോവുകയാണ് ആ ഒരു യുദ്ധത്തിന് വന്നിരിക്കുന്ന ആൾക്കാരെ എല്ലാം കണ്ടു കഴിഞ്ഞപ്പോൾ. അപ്പം അർജുനൻ അത്രയധികം മാനസികമായിട്ടും ശാരീരികമായിട്ടും വളരെയധികം തളർന്ന് വളരെ വിഷാദഗ്രസ്തനായിട്ട് നിൽക്കുകയാണ്. അപ്പം അർജുനന്റെ വിഷാദത്തിനുള്ള 5 കാരണങ്ങൾ ഇതൊക്കെയാണ്. 1 മൃദുല ഹൃദയത്വം, 2 ഭൗതിക സുഖാനുഭവങ്ങൾ, 3 പാപം, 4 കുടുംബ പാരമ്പര്യം, 5 തീരുമാനം എടുക്കാനാവാത്ത അവസ്ഥ. അപ്പം അർജുനന് ഈ ഒരു സാഹചര്യത്തില് വളരെയധികം മാനസികമായിട്ടാകെ തളർന്ന് മാനസികമായിട്ടും ശാരീരികമായിട്ടും വളരെയധികം തളർന്ന് വിവശനായിട്ട് ഭഗവാനോട് പറയുകയാണ്, എനിക്ക് നിൽക്കാൻ സാധിക്കുന്നില്ല, എനിക്ക് എന്നെ തന്നെ മറന്നു പോകുന്നു, എന്റെ മനസ്സ് ചുറ്റിക്കറങ്ങുന്നു, ഞാൻ എമ്പാടും ദൗർഭാഗ്യ ലക്ഷണങ്ങളാണ് കാണുന്നത് എന്ന് പറയുകയാണ്. അർജുനന്റെ വിഷാദത്തിന്റെ 5 കാരണങ്ങൾ ഇതൊക്കെയാണ്: മൃദുല ഹൃദയത്വം, ഭൗതിക സുഖാനുഭവങ്ങൾ, പാപം, കുടുംബ പാരമ്പര്യം, തീരുമാനമെടുക്കാനാവാത്ത അവസ്ഥ. അടുത്ത ശ്ലോകം മൃദുല ഹൃദയത്വം. അപ്പം ഇത്രയും കാര്യങ്ങൾക്ക് കൂടുതൽ വിശദീകരിച്ച് നമ്മൾ അടുത്ത ശ്ലോകത്തിൽ മനസ്സിലാക്കുകയാണ്. 1 മൃദുല ഹൃദയത്വം എന്ന് പറയുന്നത് എന്താണെന്നുള്ളത്. അർജുന ഉവാച ദൃഷ്ട്വേമം സ്വജനം കൃഷ്ണായുയുത്സും സമുപസ്ഥിതം സീദന്തി മമ ഗാത്രാണി മുഖം ച പരിശുഷ്യതി. അർജുനൻ പറഞ്ഞു, യുദ്ധത്തിന് ഒരുങ്ങി വന്നിട്ടുള്ള ഈ ബന്ധുമിത്രാദികളെ കണ്ടിട്ട് എന്റെ അവയവങ്ങൾ തളരുന്നു, മുഖം വരളുന്നു. അപ്പം അർജുനൻ ഭക്തനാണ്. ഒരു ഭക്തന് വളരെ എല്ലാ സഹജീവികളോടും കരുണയാണുള്ളത്. ഒരു ഭക്തൻ ഒരിക്കലും മറ്റുള്ളവരെ മനഃപൂർവ്വം ദ്രോഹിക്കണമെന്ന് ഒരിക്കലും ചിന്തിക്കില്ല. അത്രയും മൃദുല ഹൃദയനാണ് ഒരു ഭക്തൻ എന്ന് പറയുന്നത്. ഭക്തന്റെ ഏറ്റവും വലിയൊരു ക്വാളിറ്റിയാണത്. അപ്പം മൃദുല ഹൃദയത്വമാണ്. മൃദുല ഹൃദയത്വം കാരണം അർജുനന് തന്റെ എതിരാളികളായിട്ട് നിൽക്കുന്ന ഗുരു കാരണവന്മാരെയും പിതൃതുല്യരായിട്ടുള്ളവരെയും മക്കളുടെ സ്ഥാനത്തുള്ളവരെയും സുഹൃജനങ്ങളെയും ഒക്കെ കൊല്ലേണ്ടി വരുമല്ലോ എന്നുള്ള ആ ഒരു ചിന്ത വന്നു. ഇവരെയൊക്കെ കൊല്ലേണ്ടി വരുന്ന അത് ആലോചിച്ചു കഴിഞ്ഞപ്പോ തന്നെ അർജുനന് ശരീരം തളരുന്നു, മുഖവും നാവും ഒക്കെ വരണ്ട് വല്ലാത്തൊരവസ്ഥയിലായി. അപ്പം അദ്ദേഹത്തിന്റെ ആ മൃദുല ഹൃദയത്തെ, ഒരു ഭക്തൻ ഒരിക്കലും മറ്റുള്ളവരെ നശിപ്പിക്കുന്ന, മറ്റുള്ളവരെ ഹനിക്കുന്നത് ചിന്തിക്കാൻ കഴിയില്ല. അപ്പൊ അദ്ദേഹത്തിന്റെ ആ ഒരു മൃദുല ഹൃദയത്വമാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പം യുദ്ധത്തിന് ഒരുങ്ങി വന്നിട്ടുള്ള ഈ ബന്ധുമിത്രാദികളെ കണ്ടിട്ട് എന്റെ അവയവങ്ങൾ തളരുന്നു, മുഖം വരളുന്നു എന്ന് ഭഗവാനോട് പറയുകയാണ്. അടുത്തത് ഈ അഭൗതിക സുഖാനുഭവങ്ങൾ. രണ്ടാമത്തെ നമ്മളിവിടെ കണ്ടിരുന്നല്ലോ, വിഷാദത്തിനുള്ള 5 കാരണങ്ങൾ കണ്ടു. അപ്പം
ആദ്യത്തേത് മൃദുല ഹൃദയത്വം, അത് ഒന്നാമത്തെ 28ാമത്തെ ശ്ലോകത്തിൽ നമ്മൾ മനസ്സിലാക്കി. 2 ഭൗതിക സുഖാനുഭവങ്ങൾ, അതിന്റെ ഉത്തരമാണ് നമ്മളിവിടെ മനസ്സിലാക്കാൻ പോകുന്നത്. നച ശ്രേയോ അനുപശ്യാമി ഹത്വാ സ്വജനമാഹവേ നകാംക്ഷേ വിജയം കൃഷ്ണ നച രാജ്യം സുഖാനി ച. ബന്ധുക്കളെ യുദ്ധത്തിൽ കൊല്ലുന്നത് കൊണ്ട് എങ്ങനെ എന്ത് ഗുണമുണ്ടാവുമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല കൃഷ്ണ. എനിക്ക് വിജയം ആവശ്യമില്ല, രാജ്യമാവട്ടെ സുഖമാവട്ടെ എനിക്ക് വേണ്ട. അപ്പൊ അർജുനൻ പറയുകയാണ്, ഈ സ്വന്തം ബന്ധുക്കളെ യുദ്ധത്തിൽ കൊല്ലുന്നത് കൊണ്ട് എന്ത് ഗുണമാണ് ഉണ്ടാവുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അതുകൊണ്ട് എനിക്ക് വിജയം ഒന്നും ആവശ്യമില്ല. എനിക്ക് അങ്ങനെയുള്ള ഇങ്ങനെ ബന്ധുക്കളെ കൊന്നിട്ട് കിട്ടുന്ന ഒരു സുഖമോ രാജ്യമോ ഒന്നും എനിക്ക് വേണ്ട, അല്ലയോ ഭഗവാനെ എന്ന് അർജുനൻ പറയുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഭൗതിക സുഖാനുഭവങ്ങളൊന്നും എനിക്ക് ആഗ്രഹമില്ല. അങ്ങനെ ലഭിക്കുന്ന ഭൗതിക സുഖങ്ങളിലൊന്നും ഞാൻ ബന്ധുക്കളെ, ഗുരുജനങ്ങളെയും തന്റെ പിതൃതുല്യരായിട്ടുള്ളവരെ ഒന്നും കൊന്നിട്ട് കിട്ടുന്ന ഒരു സുഖമോ രാജ്യമോ സ്വത്തോ ഒന്നും എനിക്ക് വേണ്ട. അത്തരത്തിലുള്ള ഭൗതിക സുഖാനുഭവങ്ങളൊന്നും എനിക്ക് വേണ്ട എന്ന് അർജുനൻ പറയുന്നു. പാപമേവാശ്രയേദസ്മാൻ ഹത്വൈതാനാതദായിനഃ തസ്മാന്നാർഹാ വയം ഹന്തും ധാർത്തരാഷ്ട്രാൻ സമാന്ധവാൻ. അക്രമികളായ ഇവരെ കൊന്നാൽ ഞങ്ങൾക്ക് പാപമായിരിക്കും നേട്ടം. ധൃതരാഷ്ട്രപുത്രന്മാരെയും സുഹൃത്തുക്കളെയും ഹിംസിക്കുക എന്നത് നമ്മൾക്ക് ഉചിതമല്ല. അല്ലയോ മാധവ, സ്വന്തം ബന്ധുക്കളെ കൊന്നിട്ട് എന്തു നേടാനാണ്? എങ്ങനെ സുഖിക്കാൻ കഴിയും? അപ്പം ഇവിടെ അർജുനൻ വീണ്ടും പറയുകയാണ്, ഇവരെ കൊല്ലാനിടെ ഇവരെ വീണ്ടും ഇവരെ ഈ ബന്ധുമിത്രാദികളെ കൊല്ലുന്നത് കൊണ്ടുള്ള ആ ഒരു വിഷമം, ഇവരെയൊക്കെ കൊന്നിട്ട് നേടുന്ന രാജ്യമോ സുഖമോ ഒന്നും വേണ്ട എന്ന് പറഞ്ഞു. അപ്പം ഓൾറെഡി കൗരവര് അക്രമികളാണ്. അപ്പൊ ഇവരെ കൊന്നാല് പാപം തന്നെ ആയിരിക്കും നമുക്ക് വരിക. എന്നാൽ തന്നെയും അവര് അക്രമികളാണെങ്കിൽ പോലും അവര് മഹാപാപികളാണ്. അവര് നമ്മുടെ സ്വത്തൊക്കെ പിന്നെ തട്ടിയെടുത്തു, എല്ലാം തട്ടിയെടുത്ത് അവർ അക്രമികളും അധർമ്മികളുമാണ്. അത് അർജുനന് വ്യക്തമായിട്ട് അറിയാം. എങ്കിൽ പോലും നമ്മളെ പോലുള്ളവർക്ക് അവരെ കൊല്ലുന്ന ധൃതരാഷ്ട്രപുത്രന്മാരെയും സുഹൃത്തുക്കളെയും ഒക്കെ ഹിംസിക്കുക എന്നത് നമ്മളെ പോലുള്ള ധർമ്മികളായിട്ടുള്ളവർക്ക് ഒരിക്കലും ഉചിതമല്ല എന്ന് ഇവിടെ അർജുനൻ പറയുകയാണ്, ഭഗവാനോട് പറയുകയാണ്, ചിന്തിച്ച് പറയുകയാണ്. അല്ലയോ മാധവ, സ്വന്തം ബന്ധുക്കളെ കൊന്നിട്ട് എന്ത് നേടാനാണ്? ഞങ്ങൾക്ക് എങ്ങനെ സുഖിക്കാൻ കഴിയും? ഇങ്ങനെയാണല്ലോ അവര് സ്വന്തം ബന്ധുജനങ്ങളാണ്, സ്വന്തം പിതാവിന്റെ സഹോദരന്റെ സഹോദരപുത്രന്മാരാണ് അവര്. അപ്പൊ അവരെ കൊന്നിട്ട് നമുക്ക് എന്ത് നേടാനാണ്? അവരെല്ലാം കൊന്നിട്ട് പിന്നീട് കുറെ രാജ്യം സുഖം കിട്ടിയിട്ടോ പിന്നീട് കിട്ടുന്ന സുഖ സൗകര്യങ്ങളൊക്കെ കിട്ടിയിട്ട് അതിലെങ്ങനെയാണ് നമുക്ക് സുഖിക്കാൻ കഴിയുക എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ആ പാപം എന്ന് പറയുന്നത് ആണ് ഇവിടെ പറയുന്നത്. ആ പാപം, ഇവരെ കൊന്നാൽ ഞങ്ങൾക്ക് പാപമായിരിക്കും നേട്ടം. അപ്പൊ ഓൾറെഡി അവർ അക്രമികളാണെങ്കിൽ പോലും നമ്മളെ പോലുള്ളവർക്ക് ഉചിതമായിട്ടുള്ള ഒരു ഇതല്ല, ഒരു കർമ്മമല്ല അവരെ കൊല്ലുക എന്ന് പറയുന്നത്. അതുകൊണ്ട് അവരെ കൊന്നിട്ട് എങ്ങനെയാണ് നമുക്ക് സുഖിക്കാൻ കഴിയുക, എന്ത് നേടാനാണ് എന്ന് അർജുനൻ വീണ്ടും ചോദിക്കുകയാണ്. അപ്പം വൈദിക പ്രമാണം അനുസരിച്ച്, നമ്മുടെ വൈദിക ശാസ്ത്ര പ്രമാണം അനുസരിച്ച് 6 തരത്തിലുള്ള അക്രമികളുണ്ട്. അതായത് 1 വിഷം കൊടുത്തു കൊല്ലുന്നവൻ, 2 വീടിന് തീ വയ്ക്കുന്നവൻ, 3 മാരകായുധങ്ങൾ കൊണ്ട് ആക്രമിക്കുന്നവൻ, 4 സ്വത്ത് കൊള്ളയടിക്കുന്നവൻ, 5 ഭൂമി കയ്യേറുന്നവൻ, 6 അന്യന്റെ ഭാര്യയെ അപഹരിക്കുന്നവൻ. അപ്പം ഈ 6 തരത്തിലുള്ള അക്രമികളെ അവരോട് യാതൊരു വിധത്തിലുള്ള ദയയും ദാക്ഷിണ്യവും കാണിക്കേണ്ട ആവശ്യമില്ല എന്ന് നമ്മുടെ ശാസ്ത്ര പ്രമാണങ്ങളിൽ വൈദിക ശാസ്ത്ര ഗ്രന്ഥത്തിൽ പറയുന്നുണ്ട്. അപ്പൊ അത്തരം അക്രമികളെ ഉടനെ തന്നെ വധിക്കണം. അതുകൊണ്ട് നമുക്ക് പാപം ഉണ്ടാവില്ല. അപ്പൊ ഇത്തരത്തിലുള്ള അക്രമികളെ വധിക്കുന്നത് കൊണ്ട് ഒരിക്കലും പാപം ഉണ്ടാവില്ല എന്ന് നമ്മുടെ ശാസ്ത്രത്തിൽ പറഞ്ഞിരിക്കുന്നു. അപ്പം ഈ 6 തരത്തിലുള്ള അക്രമങ്ങളും ചെയ്തിട്ടുള്ളവരാണ് കൗരവര്. കൗരവര് വിഷം കൊടുത്ത്, ഭീമന് വിഷം കൊടുത്ത് കൊല്ലാൻ ശ്രമിച്ചിട്ടുണ്ട്. അരക്കില്ലത്തിന് തീ വെച്ച്, വീടിന് തീ വെച്ചിട്ടുണ്ട്. അരക്കില്ലത്തിന് തീ വെച്ച് പാണ്ഡവരെ വധിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. മാരകായുധങ്ങൾ കൊണ്ടും പല രീതിയിലും പാണ്ഡവരെ ആക്രമിച്ച് അവരെ ഇല്ലായ്മ ചെയ്യുവാനായിട്ട് നിരന്തരം ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നവരായിരുന്നു കൗരവര്. അവരുടെ സ്വത്ത് കൊള്ളയടിച്ചു. ഓൾറെഡി അവരുടെ സ്വത്ത് ഇവർ കൈക്കലാക്കി കഴിഞ്ഞു. അത് തിരിച്ചു പിടിക്കുവാനായിട്ടാണ് ഈ യുദ്ധം തന്നെ, ധർമ്മയുദ്ധം തന്നെ. ഭൂമി കയ്യേറി, സ്വത്തും കൊള്ളയടിക്കുന്നവൻ, ഭൂമി കയ്യേറി, അന്യന്റെ ഭാര്യ അപഹരിക്കുന്നവൻ. പാണ്ഡവരുടെ ധർമ്മപത്നിയായ ദ്രൗപദിയോട് അവര് മോശമായിട്ട് പെരുമാറിയിട്ടുണ്ട്, അപമാനിച്ചിട്ടുണ്ട്, കൗരവ സദസ്സിൽ വെച്ച് അപമാനിച്ചിട്ടുണ്ട്. അപ്പം ഇതെല്ലാം കൗരവര് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവരെ വധിക്കുന്നത് കൊണ്ട് യാതൊരു വിധത്തിലുള്ള പാപവുമില്ല എന്ന് പറയുന്നു. അടുത്തത് കുടുംബ പാരമ്പര്യം. അർജുനൻ എന്തൊക്കെ കാരണങ്ങളാണ് യുദ്ധം ചെയ്യാതിരിക്കുവാൻ അർജുനൻ നിരത്തിയത്, ആ കാര്യങ്ങൾക്കുള്ള ഉത്തരമാണ് നമ്മളിവിടെ മനസ്സിലാക്കുന്നത്. കുടുംബ പാരമ്പര്യം.
അധർമാഭിഭവാത് കൃഷ്ണ പ്രദുഷ്യന്തി കുലസ്ത്രീയ സ്ത്രീഷു ദുഷ്ടാസു വർഷ്ണേയ ജായതേ വർണ്ണസങ്കര. അല്ലയോ കൃഷ്ണ, കുലത്തിൽ അധർമ്മം മുന്നിട്ട് നിന്നാൽ സ്ത്രീകൾ ദുഷിച്ചു പോകും. അല്ലയോ വിഷ്ണു കുലത്തിൽ പിറന്നവനെ, സ്ത്രീത്വം ദുഷിച്ചാൽ ആർക്കും വേണ്ടാത്ത കുട്ടികൾ ജനിക്കുന്നു. അപ്പം പിന്നെ കുടുംബത്തിലെ ഗൃഹനാഥൻ യുദ്ധ എല്ലാ കുടുംബത്തിൽ നിന്നുള്ള പുരുഷന്മാര് യുദ്ധത്തിൽ പങ്കെടുക്കാൻ പോയിട്ടാണുള്ളത്. അപ്പൊ ആ യുദ്ധത്തിൽ തീർച്ചയായിട്ടും അവരെല്ലാം കൊല്ലപ്പെട്ട് കഴിഞ്ഞാൽ ആ കുടുംബത്തിൽ കുടുംബനാഥൻ ഇല്ലാതാകും. അപ്പം ആ കുടുംബനാഥൻ ഇല്ലാതായി കഴിഞ്ഞാൽ ആ കുടുംബത്തിൽ ബാക്കിയായിട്ടുള്ള സ്ത്രീകളും കുട്ടികളും ഒക്കെ അനാഥരാകും. അങ്ങനെ അനാഥരായി തീരുമ്പം അവരെ നേർവഴിക്ക് നയിക്കാനും ആ കുടുംബ പാരമ്പര്യം നിലനിർത്തുന്ന നേരായ മാർഗത്തിൽ ധർമ്മത്തിനനുസരിച്ച് ജീവിക്കാൻ കഴിയാതെയാകും. ജീവിതം മുന്നോട്ട് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ കഴിയാതെ വരുമ്പോൾ സ്ത്രീകളൊക്കെ സ്ത്രീത്വം ദുഷിക്കാനുള്ള സ്ത്രീകൾ വഴിവഴിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ സ്ത്രീത്വം ദുഷിച്ചു കഴിഞ്ഞാൽ ആർക്കും വേണ്ടാത്ത കുട്ടികൾ ഉണ്ടാവുകയും അങ്ങനെ ആ കുടുംബം ആ ഒരു കുലം നശിച്ചു പോവുകയും ചെയ്യും. ആ കുടുംബത്തിൽ അധർമ്മം നിലനിൽക്കുകയും ചെയ്യുന്നു. അപ്പൊ അതാണ് ആ കുടുംബ പാരമ്പര്യം നശിക്കുമെന്ന് പറയുന്നത്. കുടുംബനാഥൻ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടു കഴിഞ്ഞാൽ. അപ്പം ഇങ്ങനെയുള്ള ഒരു യുദ്ധം കൊണ്ട് കുടുംബത്തിലെ ആണുങ്ങള് മരണപ്പെട്ടു പോയാൽ ബാക്കിയാവുന്ന സ്ത്രീകൾക്കും കുട്ടികളും ഒക്കെ അനാഥരാകും. അവര് വഴിപിഴച്ചു പോകാനും അങ്ങനെ ആ ഒരു കുലം നശിക്കുവാനും അങ്ങനെ ഒരു കുടുംബ പാരമ്പര്യം നശിച്ചു പോകുന്നതിനെ കുറിച്ചൊക്കെ അർജുനൻ ഇവിടെ ഭഗവാനോട് സംസാരിക്കുകയാണ്. അങ്ങനെ തീരുമാനം എടുക്കാനാവാത്ത ഒരു അവസ്ഥയിലേക്ക് അർജുനൻ എത്തുകയാണ്. നൈതദ്വിത്മക്കതരന്നോഗരീയോ യദ്വാജയേമയദിവാനോ ജയേയു യാനേവ ഹത്വാന ജിജീവിഷാമസ്തേ അവസ്ഥിതാഹ പ്രമുഖേ ധാർത്തരാഷ്ട്രാഹ. അവരെ ജയിക്കുന്നതോ അവരാൽ തോൽപ്പിക്കപ്പെടുന്നതോ ഏതാണ് നല്ലതെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. ധാർത്തരാഷ്ട്രപുത്രന്മാരെ കൊന്നിട്ട് നാം ജീവിച്ചിരുന്നിട്ട് എന്ത് കാര്യം? എങ്കിലും അവർ ഇപ്പോൾ ഈ യുദ്ധത്തിനായി നമ്മുടെ മുൻപാകെ നിൽക്കുന്നു. ജയമാണെങ്കിലും പരാജയമാണെങ്കിലും ഏതാണ് നല്ലതെന്ന് അറിയില്ല, എന്താണ് ഭാവിയിൽ സംഭവിക്കാൻ പോകുന്നതെന്ന് അറിയില്ല. എങ്കിൽ പോലും ഇവരെ കൊന്നിട്ട് അവരില്ലാണ്ടായി കഴിഞ്ഞിട്ട് നമ്മൾ മാത്രമായിട്ട് ജീവിച്ചിരുന്നിട്ട് എന്ത് കാര്യമെന്ന് അർജുനൻ ചോദിക്കുകയാണ്. പക്ഷെ അവരിപ്പോൾ യുദ്ധോത്സുകരായിട്ട് നമ്മുടെ മുന്നിൽ നിൽക്കുകയും ചെയ്യുകയാണ് എന്ന് അർജുനൻ പറയുകയാണ്. ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ അർജുനന് എന്താണ് ചെയ്യേണ്ടതെന്ന് എന്ത് തീരുമാനം എടുക്കാനാവാത്തൊരു അവസ്ഥയിൽ അർജുനൻ നിൽക്കുകയാണ്. അർജുനൻ ഇവരെ കൊന്നിട്ട് എന്ത് ചെയ്യും? ഇവരെ കൊന്നിട്ട് കിട്ടുന്ന സുഖമൊന്നും വേണ്ട. ഇവരെ ജയിച്ചാലും തോറ്റു കഴിഞ്ഞാലും എന്താണ് ജയമാണോ തോൽവിയാണോ എന്നറിയില്ല. എന്നാലും ധാർത്തരാഷ്ട്രപുത്രന്മാരെ കൊന്നിട്ട് ജീവിച്ചിരുന്നിട്ട് എന്താണ് കാര്യം? പക്ഷെ ഇവരാണെങ്കിൽ അർജുനന് ശരിക്കും പറഞ്ഞാൽ യുദ്ധം ചെയ്യാനുള്ളൊരു മാനസിക സ്ഥിതിയിലില്ല ഇപ്പം ഇവരെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും. പക്ഷെ കൗരവര് ഇപ്പോഴും ആ യുദ്ധോത്സുകരായിട്ട് തന്നെയാണ് നിൽക്കുകയും ചെയ്യുന്നു. അപ്പം അർജുനൻ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത ഒരു അവസ്ഥയിൽ നിൽക്കുകയാണ്. യുദ്ധം ചെയ്യണോ ചെയ്യണ്ടേ എന്നുള്ള എന്താണ് ചെയ്യേണ്ടതെന്ന് ഒന്നും മനസ്സിലാവാതെ മാനസികമായിട്ടും ശാരീരികമായിട്ടും ആകെ അടിപതറി നിൽക്കുകയാണ് അർജുനൻ. തീരുമാനമെടുക്കാനാവാത്ത ഒരു അവസ്ഥയിൽ നിൽക്കുകയാണ് അർജുനൻ. അപ്പം ഒരേ സാഹചര്യത്തിലുള്ള വ്യത്യസ്തമായിട്ടുള്ള ഒരു പ്രതികരണങ്ങൾ. അപ്പം അഹോബദ മഹത് പാപം കർത്തും വ്യവസ്ഥിതാ വയം യദ്രാജ സുഖലോഭേന ഹന്തും സ്വജനമുദ്യതാം. കഷ്ടം, എന്തൊരു മഹാപാപത്തിനാണ് നാം ഒരുങ്ങി പുറപ്പെട്ടത്. രാജ്യം നേടി സുഖിക്കാൻ വേണ്ടി സ്വജനങ്ങളെ കൊല്ലുകയോ? അർജുനന് വീണ്ടും ഇത് തന്നെയാണ് ആ ബന്ധുജനങ്ങളെ കൊല്ലുന്നതിലുള്ള ദുഃഖം അർജുനന് താങ്ങാൻ പറ്റുന്നില്ല. അപ്പം അതൊരു വലിയൊരു മഹാപാപമല്ലേ? അർജുനൻ പറയുകയാണ്, ഒരു മഹാപാപമല്ലേ അത് ചെയ്യുന്നത്. അപ്പൊ രാജ്യം നേടിയിട്ട് സുഖിക്കാൻ വേണ്ടി സ്വന്തം ജനങ്ങളെ കൊന്നിട്ട് വീണ്ടും വീണ്ടും അത് തന്നെയാണ് അർജുനൻ പറയുന്നത്. ഈ സ്വജനങ്ങളെ കൊന്നിട്ട് കൊന്നതിന് ശേഷം തനിക്ക് രാജ്യം ലഭിക്കുകയും സുഖഭോഗങ്ങളൊക്കെ ലഭിക്കുകയും ചെയ്തിട്ട് എന്തിനാണെന്ന് വീണ്ടും അർജുനൻ ചോദിക്കുകയാണ്. യതിമാമ പ്രതീകാരമസക്തം ശസ്ത്രപാണയാ ധാർത്തരാഷ്ട്രണേ ഹന്യുസ്തന്മേ ക്ഷേമതരം ഭാവേത്. ധാർത്തരാഷ്ട്രന്മാരോട് പൊരുതുന്നതിൽ ഭേദം നിരായുധനായി പ്രതിരോധത്തിന് ഒരുങ്ങാതെ നിൽക്കുന്ന എന്നെ അവർ കൊല്ലട്ടെ എന്ന് വെക്കുകയാണ്. അപ്പം അർജുനന് യുദ്ധം ചെയ്യാൻ തന്നെ തീരെ താല്പര്യമില്ലാണ്ടായി. അപ്പം യുദ്ധത്തില് ഇപ്പൊ ഒരുപാട് നിയമങ്ങളുണ്ട്. അപ്പൊ യുദ്ധത്തിൽ ഒരു നിയമമാണ് കൃത്യസമയത്ത് തന്നെ യുദ്ധം അവസാനിപ്പിക്കുക എന്നത്. കൃത്യസമയത്ത് തന്നെ യുദ്ധം അവസാനിപ്പിക്കണം. പിന്നെ ആരാ ആദ്യം സംസാരിക്കുന്നത്? മാതാജി ഒന്ന് അവരെ മ്യൂട്ട് ചെയ്യണം. മാതാജി, ഹരേ കൃഷ്ണ.
നിരായുധനായിട്ട് നിൽക്കുന്ന വ്യക്തി ഒരിക്കലും വ്യക്തിയെ കൊല്ലാനോ അവരോട് യുദ്ധം ചെയ്യാനോ പാടില്ല എന്നുള്ളതാണ് ഒരു യുദ്ധ നിയമം എന്ന് പറയുന്നത്. അപ്പം എന്റെ കയ്യിൽ നിന്ന് മാറിപ്പോയി. നിരായുധനായിട്ട് നിൽക്കുകയാണെങ്കിൽ തന്നെ അവരെന്നെ കൊന്നോളട്ടെ, എന്റെ കയ്യില് ആയുധമില്ലാതിരിക്കുന്ന സമയത്താണെങ്കിൽ അവരെന്നെ കൊന്നോട്ടെ എങ്കിൽ പോലും എനിക്ക് യുദ്ധം ചെയ്യാൻ എനിക്ക് സാധിക്കുന്നില്ല എന്ന് അർജുനൻ പറയുകയാണ്. ധാർത്തരാഷ്ട്രന്മാരോട് പൊരുതുന്നതിൽ ഭേദം നിരായുധനായി പ്രതിരോധത്തിന് ഒരുങ്ങാതെ നിൽക്കുന്ന എന്നെ അവർ കൊല്ലട്ടെ എന്ന് വെക്കുകയാണ്. അപ്പം എന്നെ അവര് എന്താ പറയാ, ആ പ്രതിരോധത്തിന് ഒരുങ്ങാതെ നിൽക്കുന്ന എന്നെ അവർ കൊന്നോട്ടെ, അതായത് ആയുധമൊന്നും ഇല്ലാതെ നിൽക്കുന്ന ഒരു എന്നെ പ്രതിരോധത്തിന് അവരെ തിരിച്ച് അവരെ പ്രതിരോധിക്കാൻ പ്രതിരോധത്തിന് ഒരുങ്ങാതെ നിൽക്കുന്ന എന്നെ അവർ കൊല്ലട്ടെ. അതിലും ഭേദം എനിക്ക് ഞാൻ മരിക്കുന്നതാണ്. എന്നാലും എനിക്ക് കൗരവരെ എനിക്ക് കൊല്ലുവാൻ എനിക്ക് കഴിയില്ല. അവരെ കൊന്നിട്ട് കിട്ടുന്ന രാജ്യമോ സുഖമോ ഒന്നും എനിക്ക് വേണ്ട എന്ന് വെക്കുകയാണ് നല്ലത് എന്ന് അർജുനനോട് പറയുകയാണ്. ഏവൻ മുക്വാർജുന സംഖ്യേ രഥോപസ്ഥ ഉപാവിശദ വിസൃജ്യ സശരം ചാപം ശോക സംവിഘ്ന മാനസം. സഞ്ജയൻ പറഞ്ഞു. അർജുനൻ രണാങ്കണത്തിൽ വെച്ച് ഇത്രയും പറഞ്ഞിട്ട് വില്ലും ശരങ്ങളും താഴെയിട്ട് അത്യന്തം ദുഃഖിതനായി തേരിലിരിപ്പായി. അപ്പം സഞ്ജയന് വ്യാസദേവന്റെ കരുണയാല് ദിവ്യചക്ഷുഷ് കിട്ടി, ദിവ്യജ്ഞാനമുള്ള കണ്ണുകൾ കിട്ടി. അങ്ങനെ അദ്ദേഹത്തിന് ആ കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ നടക്കുന്ന കാര്യങ്ങളെല്ലാം, യുദ്ധരംഗങ്ങളൊക്കെ അദ്ദേഹത്തിന് കാണാൻ കഴിയുകയാണ്. അങ്ങനെ ധൃതരാഷ്ട്രർക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ സഞ്ജയൻ പറയുകയാണ്, ഇത്രയും കാര്യങ്ങളാണ് ഇപ്പോ യുദ്ധരംഗത്ത് സംഭവിച്ചിരിക്കുന്നത്. അർജുനന് ഇങ്ങനെ വിഷമമുണ്ടായി, യുദ്ധം ചെയ്യാൻ ഇങ്ങനെ രണാങ്കണത്തിൽ വെച്ച് ഇത്രയും പറഞ്ഞ് വില്ലും ശരങ്ങളും ഒക്കെ താഴെ വെച്ച് അത്യന്തം ദുഃഖിതനായിട്ട് അദ്ദേഹം തേരിൽ ഇരിപ്പായി എന്ന് സഞ്ജയൻ മുഖാന്തരം ധൃതരാഷ്ട്ര അറിയുന്നു. അപ്പം അർജുനന്റെ യുദ്ധവിജയങ്ങൾക്ക് കാരണമായിട്ടുള്ള കാര്യങ്ങളെയാണ് ഇവിടെ പറയുന്നത്. അർജുനന്റെ വിജയത്തിന് കാരണമായിട്ടുള്ള കാര്യങ്ങളെ: ധർമ്മക്ഷേത്രം, ദിവ്യമായ രഥം, കപിധ്വജ, ശംഖനാദം, ഗാന്ധീവം, തെക്തജീവിത, മോക്ഷദ ഏകാദശി, ഭാഗ്യലക്ഷ്മി, ഋഷികേശ. അപ്പം ധർമ്മക്ഷേത്രം, അപ്പൊ ഈ യുദ്ധം നടക്കുന്നത് ധർമ്മക്ഷേത്രമായ കുരുക്ഷേത്ര യുദ്ധഭൂമിയിലാണ്. നമ്മൾ മനസ്സിലായി, പുണ്യ കർമ്മങ്ങളൊക്കെ നടക്കുന്ന ഒരു സ്ഥലമാണത്. ശ്രാദ്ധകർമ്മങ്ങള്, അതുപോലെയുള്ള ബലി കർമ്മങ്ങൾ, ഇങ്ങനെയുള്ള കർമ്മങ്ങളൊക്കെ നടക്കുന്ന നല്ല നല്ല പുണ്യകർമ്മങ്ങൾ നടക്കുന്ന ഒരു സ്ഥലമാണ് ഈ കുരുക്ഷേത്രം എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ആ കുരുക്ഷേത്രത്തില് ആ ധർമ്മ പ്രവൃത്തി നടക്കുന്നത് കൊണ്ട് തന്നെ ആ കുരുക്ഷേത്ര യുദ്ധഭൂമിക്ക് വളരെ ഒരു പോസിറ്റീവ് എനർജിയാണ് അവിടെ ഉള്ളത്. അതുകൊണ്ട് തന്നെ ആ ഒരു കുരുക്ഷേത്ര യുദ്ധഭൂമിയുടെ പ്രഭാവം എന്ന് പറയുന്നത് വളരെ വലുതാണ്. അപ്പം ആ ഒരു ധർമ്മക്ഷേത്രത്തിൽ വെച്ച് തന്നെ യുദ്ധം നടക്കുന്നത് കൊണ്ട് അർജുനന്റെ വിജയം വളരെ ഉറപ്പിക്കുന്നതാണ്. പിന്നെ ദിവ്യമായ രഥം, അഗ്നിദേവൻ അർജുനന് സമ്മാനിച്ച രഥമാണ് കപിധ്വജം എന്ന പേരുള്ള ആ ഒരു ദിവ്യരഥം. ആ ഒരു 3 ലോകങ്ങളിലും അതിന് വിജയം മാത്രമേ ഉള്ളൂ ആ ഒരു രഥത്തിന്. അതുകൊണ്ട് തന്നെ ആ രഥത്തിൽ ഇരിക്കുന്നത് കൊണ്ട് തന്നെ അർജുനന് നിശ്ചയമായിട്ടും വിജയം ഉറപ്പിക്കാൻ സാധിക്കുന്നു. കപിധ്വജ, ആ തേരിന്റെ പേര് കപിധ്വജം എന്നാണ്. പിന്നെ അത് മാത്രമല്ല, ആ തേരിലുള്ള കൊടിയടയാളം സാക്ഷാൽ ശ്രീ ഹനുമാന്റെ കൊടിയാണ്. ഹനുമാൻ രൂപമാണ് അവിടെ കൊടിയടയാളമായിട്ടുള്ളത്. അപ്പം ഹനുമാൻ സ്വാമിയുടെ സാന്നിധ്യവും ആ ഒരു അർജുനന്റെ വിജയത്തെ ഉറപ്പിക്കുന്നു. ശംഖനാദം, ഭഗവാന്റെ ആ ഒരു ശംഖനാദവും. പിന്നെ അർജുനന്റെ വില്ല് എന്ന് പറയുന്നത്, അർജുനന്റെ വില്ലും വളരെ പ്രശസ്തമായിട്ടുള്ള വില്ലാണ് ഗാന്ധീവം എന്ന് പറയുന്ന അർജുനന്റെ വില്ല്. ആ വില്ലും വളരെ വില്ലാളി വീരനാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ ആ വില്ലും അദ്ദേഹത്തിന് വളരെയധികം വിജയം ഉറപ്പിക്കുന്നു. പിന്നെ തെക്തജീവിത എന്ന് പറയുന്നത് ഇവിടെ ദുര്യോധനൻ തന്നെ പറയുന്നുണ്ട്. ദുര്യോധനൻ സ്വയം 9ാമത്തെ ഒരു ശ്ലോകത്തിൽ പറയുന്നുണ്ട്, തനിക്ക് വേണ്ടി ദുര്യോധന പക്ഷത്ത് വന്നിരിക്കുന്ന എല്ലാവരും കൊല്ലപ്പെടുമെന്ന് ദുര്യോധനൻ തന്നെ പറയുന്നുണ്ട്. അപ്പം എല്ലാവരും കൊല്ലപ്പെടുമെന്ന്, ശത്രുപക്ഷത്തുള്ള എല്ലാവരും കൊല്ലപ്പെടുമെന്ന്, തന്റെ കൂട്ടത്തിലുള്ള എല്ലാവരും, ദുര്യോധന പക്ഷത്തുള്ള എല്ലാവരും കൊല്ലപ്പെടുമെന്ന് ദുര്യോധനൻ തന്നെ പറയുന്നുണ്ട്. അപ്പൊ അതും ഒരു അർജുനന് ഒരു വിജയത്തിനുള്ളൊരു ഇതായിട്ടാണ് പറയുന്നത്. മോക്ഷദ ഏകാദശി, ഈ ഒരു യുദ്ധം നടക്കുന്നത് മോക്ഷദ ഏകാദശിയാണ്. മോക്ഷദ ഏകാദശി എന്ന് പറഞ്ഞാൽ എല്ലാ വിജയങ്ങളും നൽകുന്ന ഒരു ദിവസമായിരുന്നു അന്ന്. ആ ഒരു ഏകാദശി നാളിലാണ് ഈ യുദ്ധം തുടങ്ങുന്നത്. അതും ഒരു വിജയലക്ഷണമായിട്ട് ഇവിടെ പറയുന്നു. പിന്നെ ഭാഗ്യലക്ഷ്മി, ഭഗവാൻ എവിടെയുണ്ട്, ഭഗവാന്റെ ഹൃദയത്തിലാണ് ലക്ഷ്മി ദേവി വസിക്കുന്നത്.
അപ്പൊ ആ ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യവും അർജുനന്റെ വിജയത്തിന്റെ ലക്ഷണങ്ങളായിട്ട് പറയുന്നത്. പിന്നെ ഋഷികേശൻ, ഏതിനും എല്ലാറ്റിനും ഉപരിയായിട്ട് ഭഗവാന്റെ സാന്നിധ്യം, ഭഗവാൻ തന്നെയാണ് അർജുനന്റെ തേര് നയിക്കുന്നതും. അപ്പൊ ആ ഭഗവാന്റെ സാന്നിധ്യവും അർജുനന്റെ വിജയലക്ഷണങ്ങളായിട്ട് പറയുന്നു. അപ്പൊ ഇതൊക്കെ നമുക്ക് ആ 10 ചോദ്യങ്ങൾ തന്നിരുന്നു. ആ 10 ചോദ്യങ്ങളുടെ ഉത്തരം ഈ ഒരു അധ്യായത്തിൽ ഉടനീളം നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. എല്ലാവരും ചോദ്യത്തിന്റെ ഉത്തരം നോട്ട് ചെയ്തിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഹരേ കൃഷ്ണ. ആരെങ്കിലും ഒന്ന് പറയാമോ? ചോദ്യത്തിന്റെ ഉത്തരം നോട്ട് ചെയ്തിട്ടുണ്ട് എല്ലാവരും? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ആരൊന്നും പറയുന്നില്ലല്ലോ മാതാജി. ഹരേ കൃഷ്ണ. എല്ലാരും ഇവിടെ ഉണ്ട് മാതാജി, എനിക്കൊന്നും കാണാൻ പറ്റുന്നില്ല. പൊതുവെ ഇന്ന് ആള് കുറവുണ്ട് മാതാജി. പലയിടത്തും കറണ്ട് ഇല്ലാത്ത അങ്ങനത്തെ പ്രശ്നമൊക്കെ ഉണ്ട്, മഴ ദിവസമൊക്കെ ആയതുകൊണ്ടേ. അപ്പൊ ആള് കുറവുണ്ട്, പക്ഷെ ഉള്ളവര് കുറച്ചുപേരുണ്ട്. ഞാൻ അടുത്ത അധ്യായത്തിലേക്ക് പോയിക്കോട്ടെ മാതാജി? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ. അപ്പം നാം നമ്മുടെ ശരീരം കൊണ്ടല്ല പ്രവർത്തിക്കുന്നത്, വാസ്തവത്തിൽ നമ്മുടെ മനസ്സുകൊണ്ടും ബുദ്ധി കൊണ്ടുമാണ്. ആകയാൽ നമ്മുടെ മനസ്സും ബുദ്ധിയും ഭഗവത് സ്മരണയിൽ വ്യാപൃതമാകുമ്പോൾ സ്വാഭാവികമായും നമ്മുടെ ഇന്ദ്രിയങ്ങളും തത്സേവനത്തിൽ മുഴുകും. ഉപരിപ്ലവമായി ഇന്ദ്രിയ പ്രവർത്തികൾ ഒന്നു തന്നെയായിരിക്കും, എങ്കിലും അവബോധം മാറിയിരിക്കും. എങ്ങനെ മനസ്സും ബുദ്ധിയും ഭഗവത് സ്മരണയിൽ നിർത്താമെന്ന് ഭഗവത്ഗീത പഠിപ്പിക്കുന്നു. അത് ഭഗവാന്റെ സാമ്രാജ്യത്തിലേക്ക് ഒരാളെ തന്നെത്താൻ മാറ്റുന്നു. അപ്പൊ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ, കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. അധ്യായം 2, ഗീതാ വിഷയ സംഗ്രഹം. ഈ അധ്യായത്തില് എന്ന് പറഞ്ഞാല് ഗീതാ വിഷയ സംഗ്രഹം എന്ന് ഈ ഒരു അധ്യായത്തിന് പേര് വരാൻ കാരണം 3 യോഗങ്ങളെ കുറിച്ചും നമ്മൾ പറഞ്ഞു. പിന്നെ ഭഗവത്ഗീത 18 അധ്യായമുണ്ട്. 18 അധ്യായങ്ങളെ 3 ഭാഗങ്ങളായിട്ട് തിരിച്ചിരിക്കുന്നു. ആദ്യത്തെ 6 അധ്യായങ്ങളെ കർമ്മയോഗമെന്നും, നടുക്ക് വരുന്ന 6 അധ്യായങ്ങളെ ജ്ഞാനയോഗം, ഭക്തിയോഗമെന്നും, അവസാനം വരുന്ന അധ്യായങ്ങളെ ജ്ഞാനയോഗമെന്നും പറയുന്നു. അപ്പം ഈ 3 യോഗങ്ങളെ, കർമ്മയോഗം, ഭക്തിയോഗം, ജ്ഞാനയോഗവും, ഈ 3 യോഗങ്ങളെ കുറിച്ചും ഈ ഒരു അധ്യായത്തിൽ പ്രതിപാദിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഭഗവത്ഗീതയുടെ മൊത്തം ഒരു സംഗ്രഹത്തെ കുറിച്ച് ഇതിൽ പ്രതിപാദിക്കുന്നുള്ളത് കൊണ്ടാണ് ഈ 2ാമത്തെ അധ്യായത്തിന് ഗീതാ വിഷയ സംഗ്രഹം എന്ന് പേര് വന്നത്. രണ്ടാമത്തെ അധ്യായത്തില് ആദ്യത്തെ ശ്ലോകം നമുക്ക് നോക്കാം. അധ്യായം 2, ഗീതാ വിഷയ സംഗ്രഹം. സഞ്ജയ ഉവാച തം തഥാ കൃപയാവിഷ്ടമശ്രുപൂർണകുലേക്ഷണം വിഷീദന്തമിദം വാക്യമുവാച മധുസൂദന. സഞ്ജയൻ പറഞ്ഞു, അങ്ങനെ കരുണാർദ്രനായി അശ്രുക്കൾ നിറഞ്ഞ കണ്ണുകളോടെ നിൽക്കുന്നവനായ അർജുനനെ കണ്ടിട്ട് മധുസൂദനൻ പറഞ്ഞു. ശ്രീ ഭഗവാനുവാച കുതസ്ത്വ കസ്മലമിദം വിഷമേ സമുപസ്ഥിതം അനാര്യജുഷ്ടമസ്വർഗ്യമകീർത്തികരമർജുന. വിഷണനായിട്ടിരിക്കുന്ന നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൽ കണ്ടു, വളരെ വിഷമത്തോടുകൂടി എന്താണ് വില്ലുകളൊക്കെ തന്റെ കയ്യിലുള്ള ഗാണ്ഡീവമൊക്കെ തേരിൽ വെച്ച് അവിടെ ഈ വിഷണനായിട്ട് വളരെ ദുഃഖിതനായിട്ട് തേരിലിരിക്കുകയാണ് അവസാനം അർജുനൻ.
രണ്ടാമത്തെ അധ്യായത്തിൽ അങ്ങനെ ഇരിക്കുന്ന, അതുവരെ ഭഗവാൻ ഒന്നുമേ സംസാരിച്ചിട്ടില്ല. അർജുനൻ പറയുന്നതൊക്കെ കേട്ടുകൊണ്ട് നിൽക്കുക മാത്രമാണ് ചെയ്യുന്നത്. ഈ അധ്യായത്തില് അങ്ങനെ അസുരുക്കൾ നിറഞ്ഞ കണ്ണുകളോടുകൂടി നിൽക്കുന്നവനായ അർജുനനെ കണ്ടിട്ട് ഭഗവാൻ പറയുകയാണ്, കുതസ്ത്വ കശ്മലമിതം വിഷമേ സമുപസ്ഥിതം അനാര്യ ദുഷ്ടം അസ്വർഗ്യം അകീർത്തികരം അർജുന. ശ്രീ ഭഗവാൻ പറയുകയാണ്, പ്രിയപ്പെട്ട അർജുന, നിനക്ക് എവിടുന്നാണ് ഈ മാലിന്യം വന്നുപെട്ടത്? ജീവിതത്തിന്റെ മൂല്യം എന്തെന്ന് അറിയുന്ന ഒരാൾക്ക് ഇതൊട്ടും യോജിച്ചതല്ല. ഉപരിലോകങ്ങളിലേക്കല്ല, അകീർത്തിയിലേക്കാണ് ഇത് നയിക്കുക എന്ന് ഭഗവാൻ അർജുനനോട് പറയുകയാണ്. നിനക്ക് എവിടുന്നാണ് ഈ മാലിന്യം വന്നുപെട്ടത്? ജീവിതത്തിന്റെ മൂല്യം എന്താണെന്ന് അറിയുന്ന ഒരാൾക്ക് ഇതൊട്ടും യോജിച്ചതല്ല. ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ എന്താ പറയാ, മാനസികമായിട്ട് ആകെ തളർന്ന്, യുദ്ധം എന്ന് പറയുന്നത് അനിവാര്യമായിട്ടുള്ളതാണ്. അത് അവർക്ക് വേണ്ടിയിട്ട്, പാണ്ഡവർക്ക് വേണ്ടിയിട്ടാണ് യുദ്ധം ചെയ്യുന്നത്. പാണ്ഡവരെ വിശ്വസിച്ച് ഒരു കൂട്ടം, ഒരു സൈന്യം 7 അക്ഷൗഹിണി പടയാണ് പിന്നിൽ നിൽക്കുന്നത്. അപ്പൊ അതിനെ നയിക്കുന്ന ആളാണ് അർജുനൻ പാണ്ഡവര്. അപ്പം അവര് തന്നെ പെട്ടെന്ന് ആ യുദ്ധമുഖത്ത് നിന്ന് അവര് പിന്തിരിയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അതൊട്ടും ശരിയായ ഒരു നടപടി അല്ലത്. അപ്പം അർജുനൻ അവിടെ അടിപതറി നിൽക്കുകയാണ്. എനിക്ക് യുദ്ധം ചെയ്യാൻ വയ്യ, എനിക്ക് ബന്ധുജനങ്ങളെ വധിച്ചിട്ട് കിട്ടുന്ന രാജ്യമോ സുഖമോ ഒന്നും വേണ്ട എന്ന് പറഞ്ഞ വെറും ശാരീരിക തരത്തിലുള്ള ഓരോ കാരണങ്ങൾ പറഞ്ഞിട്ട് അർജുനൻ ആ യുദ്ധത്തിൽ നിന്ന് ഒന്നും ചെയ്യാൻ, എന്താ പറയാ, യുദ്ധത്തിൽ നിന്ന് പിന്മാറി നിൽക്കുകയാണ്. എന്താണ് ചെയ്യേണ്ടതെന്ന് ഒന്നും മനസ്സിലാവാതെ, ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയിൽ നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഭഗവാൻ പറയുകയാണ്, അർജുനനെ വിശ്വസിച്ചിട്ടാണ് 7 അക്ഷൗഹിണി പട, അത്രയും ആൾക്കാര് ആ ഒരു സൈന്യത്തിലുള്ളത്. അപ്പൊ അവരെ മുഴുവനും ഒന്നുമല്ലാത്തൊരവസ്ഥയിലേക്ക് ആക്കാൻ പാടില്ല. അപ്പൊ അർജുനനോട് ഭഗവാൻ പറയുകയാണ്, നിനക്ക് എവിടുന്നാണ് ഈ മാലിന്യം വന്നുപെട്ടത്? ജീവിതത്തിന്റെ മൂല്യം എന്തെന്ന് അറിയുന്ന ഒരാൾക്ക് ഇതൊട്ടും യോജിച്ചതല്ല. അപ്പം വില്ലാളി വീരനായ അർജുനൻ ഇങ്ങനെ ഒരു യുദ്ധത്തിൽ നിന്ന് പിന്തിരിഞ്ഞ് ഓടിക്കഴിഞ്ഞാൽ അത് അർജുനനെ അകീർത്തിയിലേക്കാണ് നയിക്കുക. പിന്നീട് വരുന്ന തലമുറയൊക്കെ പറയും അർജുനൻ വില്ലാളി വീരനാണെന്ന് പറഞ്ഞെങ്കിലും യുദ്ധമുഖത്തു നിന്ന് ഒരു ഭീരുവിനെ പോലെ ഓടി ഒളിച്ചില്ലേ എന്ന് പറയാനുള്ളൊരു ഇടവരും. അത് അകീർത്തിയിലേക്ക് നയിക്കും. അപ്പം അതൊരു ക്ഷത്രിയൻ എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിന് അത് ഒരിക്കലും നല്ലതല്ല, നല്ലതല്ല അദ്ദേഹത്തിന്. അതുകൊണ്ട് ഉപരിലോകങ്ങളിലേക്കല്ല, അകീർത്തിയിലേക്കാണ് ഇത് നയിക്കുക എന്ന് ഭഗവാൻ ഇവിടെ പറയുകയാണ്. അപ്പം ഇവിടെ പരമാത്മ ഈശ്വര സാക്ഷാത്കാരത്തിന്റെ 3 തലങ്ങളെ കുറിച്ച് ഇവിടെ ശ്രീല പ്രഭുപാദര് ഇവിടെ വിവർത്തനത്തിൽ പറയുകയാണ്. ഇവിടെ ഈശ്വര സാക്ഷാത്കാരത്തെ കുറിച്ച് 3 തരത്തിലാണ് ഈശ്വരനെ സാക്ഷാത്കരിക്കുന്നത്. 1 ബ്രഹ്മ സാക്ഷാത്കാരം, 2 പരമാത്മ സാക്ഷാത്കാരം, 3 ഭഗവത് സാക്ഷാത്കാരം. ഇതിൽ 3ലും വെച്ച് ഏറ്റവും ഉത്കൃഷ്ടം എന്താണെന്നുള്ളത് ഇവിടെ ഭക്തിയോഗത്തെ കുറിച്ചാണ് ഇവിടെ പറഞ്ഞു. ഈ അധ്യായത്തില് ഭക്തിയോഗം എന്ത്, കർമ്മയോഗം എന്ത്, ജ്ഞാനയോഗം എന്തെന്നുള്ളതെല്ലാം ഇതില് വളരെ ഇവിടെ നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട് ഈ അധ്യായത്തിലൂടെ. അപ്പം ഈ ബ്രഹ്മസാക്ഷാത്കാരം എന്താണെന്നുള്ളത് ഇവിടെ പറയുകയാണ്. ബ്രഹ്മസാക്ഷാത്കാരം എന്ന് പറയുന്നത് ബ്രഹ്മവാദികള്, ബ്രഹ്മത്തെ ആചരിക്കുന്നവര്, അപ്പം ബ്രഹ്മസാക്ഷാത്കാരത്തിൽ ഇരിക്കുന്നവര്, അതില് ശ്രദ്ധയൂന്നിയിരിക്കുന്നവര്, അവര് ഈശ്വരനെ കാണുന്നത് ഈശ്വരൻ ഒരു രൂപമില്ല എന്ന് വിശ്വസിച്ച് ഈശ്വരന്റെ ഒരു പ്രകാശത്തെ മാത്രം ആരാധിക്കുന്നവരാണ് ബ്രഹ്മവാദികൾ എന്ന് പറയുന്നത്. ബ്രഹ്മസാക്ഷാത്കാരത്തിലേക്ക് അതിനു വേണ്ടിയിട്ട് പ്രയത്നിക്കുന്നവരെയാണ് ബ്രഹ്മസാക്ഷാത്കാരം, ബ്രഹ്മൻ എന്ന് പറയുന്നത്. ആ ഒരു ബ്രഹ്മസാക്ഷാത്കാരവാദികൾ, ബ്രഹ്മവാദികള് ഈശ്വരന് രൂപമില്ല എന്ന് വിചാരിച്ച് നിരാകാരമായിട്ട് ഈശ്വരൻ രൂപമില്ല എന്ന് കരുതി, ഒരു ഭഗവാൻ എന്നുള്ള പറയുന്ന ഒരു വ്യക്തി അവർ വിശ്വസിക്കുന്നില്ല, ഈശ്വരന് രൂപമില്ല എന്ന് കരുതി ആ ഒരു പ്രകാശത്തെ മാത്രം ആരാധിച്ച് ആ ഒരു പ്രകാശത്തെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് അതിലൂടെ മോക്ഷപ്രാപ്തിയെ ആഗ്രഹിക്കുന്ന, അതിനു വേണ്ടിയിട്ട് പ്രയത്നിക്കുന്ന അതാണ് ബ്രഹ്മസാക്ഷാത്കാരം എന്ന് പറയുന്നത്. അതിലൂടെ നമുക്ക് ഒരിക്കലും ഒരു യഥാർത്ഥ പൂർണ്ണതയിലേക്ക് നമുക്ക് എത്താൻ സാധിക്കുന്നില്ല. കാരണം ആ ബ്രഹ്മസാക്ഷാത്കാരത്തിലൂടെ നമുക്ക് ഒരു പരിപൂർണതയിലേക്ക് നമുക്ക് എത്താനായിട്ട് സാധിക്കില്ല. അടുത്തത് പരമാത്മ സാക്ഷാത്കാരം. പരമാത്മാവ് എന്ന് പറയുന്നത് ഭഗവാൻ എല്ലാ സർവ്വചരാചരങ്ങളുടെ ഹൃദയത്തിൽ ഭഗവാൻ കൂടികൊള്ളുന്നു. ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് ഭഗവാൻ തന്നെ നമുക്ക് വരും അധ്യായങ്ങളില് പരമാത്മാവായിട്ട് ഞാൻ എങ്ങനെയാണ് സർവ്വചരാചരങ്ങളുടെ ഹൃദയത്തിൽ വസിക്കുന്നത് എന്നുള്ളത് ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ട് നമുക്ക്. അപ്പം ഭഗവാൻ പരമാത്മാവ്, ആ പരമാത്മാവിനെ മനസ്സിലാക്കിയവര് പരമാത്മ സാക്ഷാത്കാരത്തിന് വേണ്ടി യത്നിക്കുന്നു. അവര് ഒരുപാട് കാലം ധ്യാനിക്കുകയും തപസ്സനുഷ്ഠിക്കുകയും ഒക്കെ ചെയ്യും. പക്ഷെ അതിനും ഒരുപാട് ബുദ്ധിമുട്ടുകളാണ് അതിന്. ആ ഒരു പരമാത്മാവിനെ സാക്ഷാത്കരിച്ച് അതിന് ഒരുപാട് സമയമെടുക്കും അതിന്. അടുത്തത് ഭഗവത് സാക്ഷാത്കാരം. അപ്പൊ ഈ 3 സാക്ഷാത്കാരത്തിന് ഉദാഹരണം പറയുകയാണ്. ഈ 3 സാക്ഷാത്കാരത്തിലും
ഏറ്റവും ഉത്കൃഷ്ടമായതെന്ന് പറയുന്നത് ഭഗവത് സാക്ഷാത്കാരമാണ്. അതിനൊരു ഉദാഹരണമായിട്ട് ഇവിടെ ശ്രീല പ്രഭാതർ പറയുന്നത് സൂര്യനെ കുറിച്ച് മനസ്സിലാക്കുന്നതാണ്. അതായത് സൂര്യപ്രകാശം, സൂര്യോപരിതലം, സൂര്യഗ്രഹം എന്നിങ്ങനെ 3 മാനങ്ങളുള്ള സൂര്യനോടാണ് ഈ 3 ഭാവങ്ങളെ കുറിച്ചും ഈ 3 ദിവ്യഭാവങ്ങളെ ഉപമിക്കുന്നത്. അപ്പം സൂര്യദേവന്റെ പ്രകാശത്തെ കുറിച്ച് മാത്രം പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക് സൂര്യനെ കുറിച്ച് കാര്യമായിട്ടുള്ള അറിവുകളൊന്നും ലഭിക്കുന്നില്ല. അപ്പൊ സൂര്യപ്രകാശത്തെ പറ്റി മാത്രം പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക് ആ ഒരു കൂടുതലായിട്ടുള്ള ഒരു അറിവൊന്നും കിട്ടുന്നില്ല. ആ പ്രകാശത്തെ കുറിച്ച് മാത്രമേ അറിവ് കിട്ടുള്ളൂ. എന്നാല് സൂര്യന്റെ ഉപരിതലത്തെ കുറിച്ച് പഠിക്കുന്ന കുറച്ചുകൂടി പുരോഗമിച്ച ഒരു വ്യക്തിയാണ്. സൂര്യന്റെ ഉപരിതലത്തെ കുറിച്ച് സൂര്യന്റെ പ്രകാശത്തെ കുറിച്ച് മാത്രം പഠിക്കുന്ന ഒരു വ്യക്തിയെ നമുക്ക് ബ്രഹ്മവാദികളുമായിട്ട് ബ്രഹ്മസാക്ഷാത്കാരം സിദ്ധിച്ച ആൾക്കാരുമായിട്ട് ഉപമിക്കാം. കാരണം അവർക്ക് ഈശ്വരൻ ഒരു രൂപം ഉണ്ടെന്ന് അവർ വിശ്വസിക്കുന്നില്ല. അപ്പം ആ ഒരു പ്രകാശത്തെ മാത്രമാണ് അവർ ആരാധിക്കുന്നത്. അപ്പം അവരെ ആ സൂര്യന്റെ പ്രകാശത്തെ പറ്റി മാത്രം പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയുടെ ഒരു അറിവുമായിട്ട് മാത്രം ആ ബ്രഹ്മസാക്ഷാത്കാരത്തെ ഉപമിക്കാൻ സാധിക്കുള്ളൂ. ഇനി അടുത്തത് പരമാത്മ സാക്ഷാത്കാരം എന്ന് പറയുന്നത് സൂര്യന്റെ ഉപരിതലത്തെ കുറിച്ച് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയോട് നമുക്ക് ഉപമിക്കാം. അപ്പം ഉപരിതലത്തെ കുറിച്ച് അറിയുന്നവൻ കുറച്ചും കൂടി പുരോഗമിച്ചതാണ്. സൂര്യപ്രകാശത്തെ കുറിച്ച് പഠിക്കുന്ന ഒരു വ്യക്തിയെക്കാളും കുറച്ചും കൂടി അറിവ് കൂടുതൽ കിട്ടുന്നുണ്ട് ആർക്ക്? സൂര്യ ഉപരിതലത്തെ കുറിച്ച് പഠിക്കുന്ന ഒരു വ്യക്തിക്ക്. അപ്പം ആ ഒരു വ്യക്തിക്ക് എന്നാൽ തന്നെയും ആ ഒരു വ്യക്തി സൂര്യന്റെ ഉപരിതലത്തെ കുറിച്ച് മാത്രമേ മനസ്സിലാക്കുന്നുള്ളൂ. അവിടെയും ഒരു പൂർണ്ണതയിലേക്ക് എത്താൻ കഴിയുന്നില്ല. അതാണ് പരമാത്മ സാക്ഷാത്കാരം എന്ന് പറയുന്നത്. പരമാത്മ സാക്ഷാത്കാരത്തിന് ഒരുപാട് കടമ്പകൾ കടക്കണം. എന്താ പറയാ, ധ്യാനവും തപസ്സും ഒക്കെ അനുഷ്ഠിക്കലും പലതരത്തിലും നമുക്ക് ആ ഒരു ജ്ഞാനത്തെ മനസ്സിലാക്കി ആ പരമാത്മാവിനെ കുറിച്ച് ശരിയായ രീതിയിൽ അതിന്റെ തത്വത്തെ മനസ്സിലാക്കി അതിനെ സാക്ഷാത്കരിച്ച് അതിനനുസരിച്ച് വേണം നമ്മൾ ആ ധ്യാന വിഷയത്തിലേക്ക് നീങ്ങുവാനായിട്ട്. അപ്പൊ അതിനൊക്കെ ഒരുപാട് സമയമെടുക്കും, വർഷങ്ങളെടുക്കും. നമുക്ക് ആ ഒരു പരിപൂർണതയിൽ എത്താനായിട്ട്, പരമാത്മാവിനെ സാക്ഷാത്കരിക്കാനായിട്ട് ഒരുപാട് സമയമെടുക്കും നമുക്ക്. അതും നമുക്ക് പരിപൂർണമായിട്ടുള്ള ഒരു പൂർണ്ണതയിലേക്ക് നമുക്ക് എത്താനായിട്ട് സാധിക്കുന്നില്ല. എന്നാല് സൂര്യഗ്രഹത്തിലേക്ക് കടക്കുവാൻ കഴിഞ്ഞ ഒരു വ്യക്തിക്ക്, സൂര്യനെ കുറിച്ച് പഠിക്കുന്ന 3 വ്യക്തികളെ ആയിട്ടാണ് ഈ 3 സാക്ഷാത്കാരത്തെ ഉപമിച്ചത്. അപ്പം സൂര്യപ്രകാശത്തെ കുറിച്ച് മാത്രം പഠിക്കുന്ന ഒരു വ്യക്തിയെ ബ്രഹ്മസാക്ഷാത്കാരവുമായിട്ട് ഉപമിക്കുന്നു. സൂര്യന്റെ ഉപരിതലത്തെ കുറിച്ച് പഠിക്കുന്ന ഒരു വ്യക്തിയെ പരമാത്മ സാക്ഷാത്കാരവുമായിട്ട് ഉപമിക്കുന്നു. ഇനി സൂര്യഗ്രഹത്തിലേക്ക് ഉള്ളിലേക്ക് കടക്കാൻ കഴിഞ്ഞ ഒരു വ്യക്തിയെ ആണെങ്കിലോ ആ വ്യക്തിയോളം എന്തായാലും മറ്റു 2 പേർക്കും അറിവ് കിട്ടുന്നില്ല. കാരണം ആ ഗ്രഹത്തിലേക്ക് കടക്കാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ സൂര്യദേവനെ നേരിട്ട് കാണാം. അവിടെയുള്ള എല്ലാ കാര്യങ്ങളെ കുറിച്ചും വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാം. സൂര്യദേവൻ എങ്ങനെയാണ് ആ ഒരു പ്രപഞ്ചത്തിന് പ്രകാശം തരുന്നത്, അദ്ദേഹത്തിന്റെ 7 രഥങ്ങളെ 7 കുതിരകളെ പൂട്ടി ആ രഥത്തിൽ അദ്ദേഹം ആ അരുണനെയും എല്ലാ കാര്യങ്ങളും അവിടെയുള്ള സൂര്യഗ്രഹത്തിലുള്ള എല്ലാ കാര്യങ്ങളെയും മനസ്സിലാക്കുകയും ചെയ്യും. സൂര്യദേവനെ നേരിട്ട് സേവിക്കുകയും ചെയ്യാം. അങ്ങനെ എല്ലാ കാര്യങ്ങളും നമുക്ക് നേരിട്ട് മനസ്സിലാക്കാം. അപ്പൊ അതാണ് ഭഗവത് സാക്ഷാത്കാരം എന്ന് പറയുന്നത്. അപ്പം ഈ മറ്റു 2 സാക്ഷാത്കാരത്തെ കഴിഞ്ഞും പരമാത്മ സാക്ഷാത്കാരത്തെ കഴിഞ്ഞും ഭഗവത് സാക്ഷാത്കാരം കൊണ്ട് നമുക്ക് ലഭിക്കും. നമുക്ക് ഭഗവാനിൽ ഭക്തിപൂർവം സേവിക്കുകയും ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ഭഗവത് സാക്ഷാത്കാരം നേടാൻ നമുക്ക് സാധിച്ചു കഴിഞ്ഞാൽ ഭഗവാന്റെ ലോകത്ത് നമുക്ക് എത്താൻ സാധിക്കുകയും ഭഗവാനെ നേരിട്ട് സേവനം ചെയ്യുവാനും നമുക്ക് സാധിക്കും. അപ്പൊ ഇതാണ് ഈ 3 സാക്ഷാത്കാരത്തെ കുറിച്ച് പറയുന്നത്. അപ്പം ബ്രഹ്മസാക്ഷാത്കാരത്തെ കഴിഞ്ഞും പരമാത്മ സാക്ഷാത്കാരത്തെ കഴിഞ്ഞും ഏറ്റവും ഉത്കൃഷ്ടമായതെന്ന് പറയുന്നത് ഭഗവത് സാക്ഷാത്കാരമാണ്. അപ്പം അത് ഈ സൂര്യദേവനെ കുറിച്ച് പഠിക്കുന്ന സൂര്യന്റെ പ്രകാശത്തെക്കുറിച്ചും സൂര്യ ഉപരിതലത്തെക്കുറിച്ചും സൂര്യഗ്രഹത്തിൽ കടക്കാൻ കഴിഞ്ഞാലുള്ള ഗുണം എന്തെന്നതിനെ കുറിച്ചും 3 ഉദാഹരണങ്ങളിലൂടെയാണ് നമുക്ക് ഈ 3 സാക്ഷാത്കാരത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പം ഈ 3 സാക്ഷാത്കാരങ്ങളിൽ ഏറ്റവും ഉത്കൃഷ്ടമായത് ഭഗവത് സാക്ഷാത്കാരം എന്നാണ് നമുക്കിവിടെ മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. അത് തന്നെയാണ് ഇവിടെ പറയുന്നത്. സൂര്യപ്രകാശത്തെ കുറിച്ച് പഠിക്കുക, പിന്നെ സൂര്യ ഉപരിതലത്തെ കുറിച്ച് പഠിക്കുന്നു, പിന്നെ സൂര്യഗ്രഹത്തിൽ കടക്കാൻ കഴിഞ്ഞ് സൂര്യദേവനെ നേരിട്ട് കാണുകയും സൂര്യദേവനെ നേരിട്ട് നമുക്ക് സേവിക്കുവാനും കഴിയുന്നു. അതുപോലെ തന്നെയാണ് ഭഗവത് സാക്ഷാത്കാരം എന്ന് പറയുന്നത്. ഭഗവാനെ നമുക്ക് നേരിട്ട് കാണുവാനും ഭഗവാനെ നേരിട്ട് പൂജിക്കുവാനും നമുക്ക് നേരിട്ട് സേവനം ചെയ്യുവാനും സാധിക്കുന്നു. മറ്റു 2 സാക്ഷാത്കാരങ്ങളിൽ നമുക്ക് ഇതിനൊന്നും സാധ്യമല്ല. അപ്പൊ പരിപൂർണത എന്ന് പറയുന്നത് ഭഗവത് സാക്ഷാത്കാരത്തിലൂടെ മാത്രമേ നമുക്ക് ആ ഒരു ഭക്തിയുടെ പരിപൂർണതയിലേക്ക് എത്താൻ സാധിക്കുള്ളൂ. അപ്പം ഭഗവാൻ എന്ന് പറയുന്ന ആ ഒരു വാക്കിന്റെ നിർവചനത്തെ കുറിച്ച് പ്രാമാണികനും വേദവ്യാസന്റെ പിതാവും പ്രാമാണികനുമായിട്ടുള്ള ശ്രീ പരാശര മുനി നിർവചിച്ചിരിക്കുന്നു. അപ്പൊ പരാശര മുനിയാണ് ഭഗവാൻ എന്ന വാക്കിനെ നിർവചിച്ചിരിക്കുന്നത്. പരാശര മുനി വേദവ്യാസ മഹർഷിയുടെ പിതാവാണ്. അപ്പൊ പരാശര മുനി ഭഗവാൻ എന്ന വാക്കിനെ നിർവചിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്: സമ്പത്ത്, കീർത്തി,
സമ്പത്ത്, ശക്തി, യശസ്, സൗന്ദര്യം, ജ്ഞാനം, ത്യാഗം. സമ്പത്ത്, കീർത്തി, ശക്തി, ജ്ഞാനം, വൈരാഗ്യം, സൗന്ദര്യം. ഇത് തന്നെയാണ്. അപ്പൊ ഇത്രയും എല്ലാം ഒരുമിച്ച് ചേർന്നിട്ടുള്ളത് ഭഗവാന് മാത്രമേ ഉള്ളൂ. ശ്രീകൃഷ്ണ ഭഗവാന് മാത്രമേ ഉള്ളൂ സൗന്ദര്യം. ഭഗവാന്റെ സന്ദർഭകോടി കമനീയ വിശേഷ എന്താണ് 1000 കാമദേവന്മാര്, ആയിരക്കണക്കിന് കാമദേവന്മാർ ഒരുമിച്ച് വന്നു നിന്നാലും ഭഗവാന്റെ സൗന്ദര്യത്തിനോട് ഉപമിക്കാൻ സാധ്യമല്ല. അവരെയൊക്കെ വെല്ലുന്ന സൗന്ദര്യമാണ് ഭഗവാനുള്ളത്. സമ്പത്ത്, ഭഗവാനോളം സമ്പത്ത് ഈ ഒരു ഇഹലോകത്തിലും പരലോകത്തിലും ഒരു ബ്രഹ്മാണ്ടത്തിലും ആർക്കില്ല. എല്ലാം ഭഗവാന്റേത് മാത്രമാണ്. ഈ കാണുന്ന നമ്മൾ നമ്മുടേതെന്ന് പറയുന്നത് ഉപയോഗിക്കുന്നത് ഈ ഭൂമിയും ഈ എല്ലാ ലോകങ്ങളും എല്ലാം ഭഗവാന്റെ തന്നെയാണ്. അപ്പം ഭഗവാനോളം സമ്പത്ത് മറ്റാർക്കുമില്ല. കീർത്തി, ഭഗവാനോളം കീർത്തിയും മറ്റാർക്കുമില്ല. ശക്തി, ഭഗവാന്റെ ശക്തിയും മറ്റാർക്കുമില്ല. സർവ്വതിന്റെയും അധിപതിയാണ് ഭഗവാന്. ജ്ഞാനം എന്ന് പറയുന്നത്, ഭഗവാനോളം ജ്ഞാനവും മറ്റാർക്കുമില്ല. ഭഗവാനാണ് ഈ ഒരു ജ്ഞാനം നമുക്ക് പകർന്നു തരുന്നത്. അപ്പം ഭഗവാനോളം ജ്ഞാനം, ഈ ലോകമുണ്ടാക്കിയതും ഈ ഒരു ജീവജാലങ്ങളെ സൃഷ്ടിച്ചതും ഒക്കെ ഭഗവാനാണ്. അതുകൊണ്ട് തന്നെ ഭഗവാന്റെ ഒരു ജ്ഞാനം വേറെ ആർക്കുമില്ല. വൈരാഗ്യം, ഭഗവാനോളം എല്ലാം ഭഗവാന്റെ ആണെങ്കിലും ഭഗവാൻ അതിൽ നിന്നെല്ലാം വിട്ടു നിൽക്കുന്നു. ഭഗവാൻ ഒന്നിലും തൽപരനല്ല. ഭഗവാൻ എല്ലാത്തിൽ നിന്നും വിട്ടു നിൽക്കുന്നു. ഭഗവാനോളം വൈരാഗ്യമായിട്ടും ആരുമില്ല. അപ്പൊ ഇതെല്ലാം ഒത്തിണങ്ങിയ ഒരു വ്യക്തി എന്ന് പറയുന്ന ആളെ ഭഗവാൻ ശ്രീകൃഷ്ണൻ മാത്രമാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു വ്യക്തിയാണ് നമ്മൾ ഭഗവാൻ എന്ന് വിളിക്കാൻ അർഹനായിട്ടുള്ളത്. അപ്പം ശ്രീകൃഷ്ണ ഭഗവാൻ മാത്രമാണ് ആ ഭഗവാൻ എന്ന് വിളിക്കുവാൻ അർഹനായിട്ടുള്ളത്. ഇത് പരാശര മുനിയാണ് അതിന് നിർവചനം കൊടുത്തിരിക്കുന്നത്. സമ്പത്ത്, ശക്തി, സമ്പത്ത്, കീർത്തി, ശക്തി, ജ്ഞാനം, വൈരാഗ്യം, സൗന്ദര്യം, ഇത് 6ഉം ഈ 6 വിഭൂതികൾ, ഈ 6 കാര്യങ്ങളും തികഞ്ഞ ഒരു വ്യക്തിനെയാണ് ഭഗവാൻ എന്ന് വിളിക്കുന്നത്. അപ്പൊ പരാശര മുനിയാണ് ഈ ഭഗവാൻ എന്ന വാക്കിനെ നിർവചിച്ചിരിക്കുന്നത്. 2 അടുത്ത 7ാമത്തെ ശ്ലോകമാണ്. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകമാണ്. കാർപ്പണ്യദോഷോപഹത സ്വഭാവഃ പൃച്ഛാമി ത്വാം ധർമ്മ സമ്മൂഢചേത യച്ഛേയസ്യാൻ നിശ്ചിതം ബ്രൂഹി തന്മേ ശിഷ്യസ്തേഹം സാധിമാം ത്വാം പ്രപന്നം. അപ്പം ഇവിടെ അർജുനൻ, നമുക്കറിയാം അർജുനൻ വളരെയധികം വിഷണനായിട്ട്, ദുഃഖിതനായിട്ട്, വളരെയധികം തകർന്ന് മാനസികമായിട്ടും ശാരീരികമായിട്ടും വളരെയധികം തകർന്ന് തേരിലിരിക്കുകയായിരുന്നു അർജുനൻ. അപ്പം ആ അർജുനൻ ഒന്നും ചെയ്യാനാത്ത അവസ്ഥയിൽ എന്താണ് ചെയ്യേണ്ടത്, യുദ്ധം ചെയ്യണോ വേണ്ടയോ ഒന്നും എന്നറിയാതെ വളരെ ദുഃഖിതനായിട്ടിരിക്കുമ്പോഴാണ് ഭഗവാൻ പറഞ്ഞത്, നിനക്ക് എവിടുന്നാണ് ഇങ്ങനെ ഒരു മാലിന്യം വന്നു പെട്ടത്, നിന്നെ പോലുള്ളൊരു വ്യക്തിക്ക് ചേർന്ന ഒരു ചിന്തയല്ല ഇത് എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അർജുനൻ ഇവിടെ ഭഗവാന് ശിഷ്യപ്പെടുന്ന ഒരു ശ്ലോകമാണിത്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകമാണ്. അർജുനൻ ഭഗവാന് ശിഷ്യപ്പെടുന്ന ഒരു ശ്ലോകമാണിത്. കാർപ്പണ്യദോഷോപഹത സ്വഭാവ പൃച്ഛാമി താൻ ധർമ്മ സമ്മൂഢചേത യച്ഛേയസ്യാൻ നിശ്ചിതം ബ്രൂഹി തന്മേ ശിഷ്യസ്തേഹം സാധിമാം ത്വാം പ്രപന്നം. ദൗർബല്യം കൊണ്ട് ആത്മനിയന്ത്രണം നഷ്ടപ്പെട്ട എനിക്ക് കൃത്യനിർവഹണത്തെ പറ്റി ഒന്നും വ്യക്തമാകുന്നില്ല. ഈ അവസ്ഥയിൽ എനിക്ക് എന്താണ് യോജിച്ചതെന്ന് അങ്ങ് പറഞ്ഞു തരണം എന്ന് പറഞ്ഞ് അർജുനൻ ഭഗവാനോട് എന്താണ് പറയുകയാണ്. ഭഗവാനോട് പറയണം, എന്നെ ശിഷ്യനായിട്ട് എനിക്കൊന്നും പറ്റുന്നത്, അതുകൊണ്ട് എനിക്ക് എന്താണ് യോജിച്ചതെന്ന് പറഞ്ഞു തരണമെന്ന് പറഞ്ഞ് തൊഴുകൈയോടെ നിൽക്കുകയാണ് അർജുനൻ. അപ്പൊ ദൗർബല്യം കൊണ്ട് ആത്മനിയന്ത്രണം നഷ്ടപ്പെട്ടു. അർജുനൻ അവിടെ ശരീരബോധത്തിലാണുള്ളത്. അർജുനൻ ഒരു നിമിഷം എല്ലാം മറന്നു. ശരിക്കും ശരിക്കും അർജുനൻ ഒരു പരമഭക്തനാണ്. അതുകൊണ്ട് തന്നെ അർജുനന് തന്റെ തന്റെ രാജ്യവും സ്വത്തും ഒക്കെ തട്ടിയെടുത്തവരാണ് തന്റെ ബന്ധുജനങ്ങളാണെങ്കിൽ പോലും കൗരവരോട് തന്റെ സ്വത്തൊക്കെ തട്ടിയെടുത്ത് തങ്ങൾക്ക് ജീവിക്കാനോ ഒരു നേരം തലചായ്ക്കാനോ ഒരു വീട് പോലും ഇല്ല, ഒരു ഭൂമി, ഒരു തുണ്ട് ഭൂമി പോലും ഇല്ല അവർക്ക്. എന്നിട്ട് പോലും അർജുനന്റെ മനസ്സിൽ അവരോട് യാതൊരു തരത്തിലുള്ള ഒരു പകയോ വിദ്വേഷമോ ഒന്നും അർജുനന്റെ മനസ്സിലില്ല. അതാണ് ഒരു ഭക്തന്റെ ക്വാളിറ്റി എന്ന് പറയുന്നത്. നല്ല മൃദുല ഹൃദയനാണ് അർജുനൻ. അവരോട് യാതൊരു തരത്തിലുള്ള ഒരു വിദ്വേഷമോ പകയോ ഒന്നുമില്ല. അദ്ദേഹത്തിന് അവരെയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ഇവരെയൊക്കെ കൊല്ലേണ്ടി വരുമല്ലോ, ഇവരൊക്കെ എന്റെ സഹോദരന്മാരാണ്, എന്റെ മാതുലന്മാർ, എന്റെ പുത്രൻ, എന്റെ ഗുരുതുല്യരായിട്ടുള്ളവരാണ്, ഗുരുജനങ്ങളെല്ലാം ഉണ്ട് അല്ലെ. ദ്രോണാചാര്യര്, ഭീഷ്മാചാര്യരെ പോലെയുള്ള മഹാരഥന്മാരെല്ലാം അണിനിരന്നിരിക്കുകയാണ് കൗരവപക്ഷത്ത്. അവരെ എല്ലാം കൊല്ലേണ്ടി വരുമല്ലോ എന്ന് ഓർത്തിട്ടുള്ള ആ ദുഃഖം കൊണ്ട് ശരീരമൊക്കെ അങ്ങ് കുഴഞ്ഞു പോയി അർജുനന്. അപ്പം അത്രയും ദൗർബല്യം കൊണ്ട് ഇനി എനിക്ക് യുദ്ധം ചെയ്യേണ്ട, എനിക്ക് ഇവിടുന്ന് എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെട്ടാൽ മതി, അത്രയും അർജുനന് അത്രയും മാനസികമായിട്ട് തളർന്നുപോയി അർജുനൻ. അപ്പം മനോദൗർബല്യം കൊണ്ട് ആത്മനിയന്ത്രണം നഷ്ടപ്പെട്ട എനിക്ക് കൃത്യനിർവഹണത്തെ പറ്റി ഒന്നും വ്യക്തമാകുന്നില്ല. അർജുനൻ അറിയാം ഞാനിപ്പോ ഇവിടെ യുദ്ധത്തിന് വന്നിരിക്കുകയാണ്, യുദ്ധം ചെയ്യേണ്ടത് അനിവാര്യമാണെന്ന് അറിയാമെങ്കിൽ പോലും അദ്ദേഹത്തിന് എന്ത് ചെയ്യണം എന്നറിയത്തില്ല. അതൊരു വല്ലാത്തൊരു അവസ്ഥയിൽ നിൽക്കുകയാണ് അദ്ദേഹം. അപ്പം അതുകൊണ്ട് തന്നെ അദ്ദേഹം ഭഗവാനോട് പറയുകയാണ്, എനിക്ക് ഈ അവസ്ഥയിൽ എന്താണ് യോജിച്ചതെന്ന് അങ്ങ് പറഞ്ഞു തരണം എന്ന് പറഞ്ഞ്
ഭഗവാന് ശരണാഗതി പ്രാപിക്കുന്ന ഒരു ശ്ലോകമാണിത്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ശ്ലോകമാണിത്. ഞാനിപ്പോൾ അങ്ങേ ശരണം പ്രാപിച്ച ശിഷ്യനാണ്, ദയവായി ഉപദേശം തന്നാലും എന്ന് പറഞ്ഞ് ഭഗവാന് ശരണാഗതി പ്രാപിക്കുകയാണ്. ഞാനിപ്പോൾ അങ്ങേ ശരണം പ്രാപിച്ച ശിഷ്യനാണ്, ദയവായി എന്നെ ഉപദേശിച്ചാലും എനിക്ക് വേണ്ടുന്ന നേർവഴി കാണിച്ചു തന്ന് എനിക്ക് വേണ്ടുന്ന ഉപദേശങ്ങൾ തന്ന് ഞാനിപ്പോൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞു തന്നാലും എന്ന് പറഞ്ഞ് ഭഗവാന് ശിഷ്യപ്പെടുകയാണ്. ദേഹിനോസ്മിൻ യഥാ ദേഹേ കൗമാരം യൗവനം ജരാ തഥാ ദേഹാന്തര പ്രാപ്തിർധീരസ്തത്ര ന മുഹ്യതി. അപ്പം ഈ ഒരു അവസ്ഥയില് അർജുനൻ ഇങ്ങനെ ശിഷ്യപ്പെട്ടു. അതിനു മുമ്പ് അർജുനൻ പറഞ്ഞു ഭഗവാനോട്, എനിക്ക് അർജുനൻ വളരെ ബുദ്ധിമാനെ പോലെയാണ് പറഞ്ഞത്. എന്താണ്, എനിക്ക് യുദ്ധം ചെയ്യാൻ വയ്യ, ഇവരെയൊക്കെ കൊന്നിട്ട് കിട്ടുന്ന സുഖം എന്തിന്, രാജ്യം എന്തിനാണ്, ഇതൊക്കെ ഇവര് ദുഷ്ടന്മാരാണെങ്കിൽ, ഇവര് അധർമ്മികളാണെങ്കിൽ പോലും ഇവരെ കൊല്ലുന്നത് പാവം, ഇവര് ഓൾറെഡി പാപികളാണെങ്കിൽ പോലും നമ്മളെ പോലുള്ളവർ ഇവരെ കൊല്ലുന്നത് ശരിയല്ല എന്നൊക്കെ അർജുനൻ 1-ാമത്തെ അധ്യായത്തിൽ പറഞ്ഞു. അപ്പൊ ഭഗവാന് അർജുനനോട് പറയുകയാണ്, നീ വലിയ ബുദ്ധിമാന്മാരെ പോലെയാണ് സംസാരിക്കുന്നത്. പക്ഷെ നീ വലിയ ബുദ്ധിമാന്മാരെ പോലെ സംസാരിക്കുന്നുണ്ടെങ്കിലും നീ ആവശ്യമില്ലാത്തവയെ ചൊല്ലിയാണ് വിലപിക്കുന്നത്. അങ്ങനെ എന്നാൽ ശരിയായിട്ടുള്ള ബുദ്ധിമാന്മാര് മരിച്ചവരെ ചൊല്ലിയോ ജീവിച്ചിരിക്കുന്നവരെ ചൊല്ലിയോ ഒന്നും വിലപിക്കില്ല എന്ന് ഭഗവാൻ ഇവിടെ അർജുനനോട് പറയുകയാണ്. എന്നിട്ട് അർജുനന് ഭഗവാന് ഇവിടെ ഇപ്പൊ ഈ ഒരു ശ്ലോകം അല്ല, ഇതുവരെ അർജുനനും ഭഗവാനും സുഹൃത്തുക്കൾ മാത്രമായിരുന്നു. പക്ഷെ ഇവിടെ അർജുനന് തനിക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് അറിവില്ലാതെ തനിക്ക് ശരിയായ മാർഗം ഉപദേശിച്ചു തരണം എന്ന് പറയുന്നതോടുകൂടി അവിടെ ഒരു ഗുരുശിഷ്യ ബന്ധം അവിടെ വന്നു കഴിഞ്ഞു. അപ്പം ഭഗവാൻ ഗുരുവും അർജുനൻ ശിഷ്യനുമായി ഭഗവാൻ അവിടെ ശിഷ്യപ്പെട്ടു കഴിഞ്ഞു. സ്വമനസാലെ അവിടെ ഭഗവാന് ശരണാഗതി പ്രാപിച്ചു. എല്ലാം പൂർണ്ണ ശരണാഗതി പ്രാപിച്ചു അർജുനൻ. ഒന്നും ചെയ്യാൻ നിവൃത്തിയില്ലാതെ വന്ന ഒരു സാഹചര്യത്തില് യഥാർത്ഥത്തിൽ ചെയ്യേണ്ട ഒരു വ്യക്തി ചെയ്യേണ്ടത് ഇങ്ങനെയാണ്. അറിവുള്ള ഒരു ഗുരുവിന്റെ അടുത്ത് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രതിസന്ധി വന്നു കഴിഞ്ഞാൽ, നമുക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് ഒരു അറിവില്ലാതെ വന്നു കഴിഞ്ഞാൽ, നമ്മൾ ഒരു ഭക്തനായിട്ടുള്ള ഉയർന്ന ഒരു ഭക്തനോട് അല്ലെങ്കിൽ ഉയർന്ന ഒരു ആചാര്യനോട് നമുക്ക് എന്താണ് ഈ ഒരു അവസ്ഥയിൽ നമ്മൾ എങ്ങനെയാണ് മുന്നോട്ട് നീങ്ങേണ്ടതെന്നുള്ളത് നമ്മൾ ചോദിച്ചിരണം. അത് തന്നെയാണ് ഇവിടെ അർജുനനും ചെയ്തത്. വലിയൊരു പ്രതിസന്ധി ഘട്ടത്തിലാണ് അദ്ദേഹം നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭഗവാൻ എല്ലാമാണ് ഭഗവാൻ അർജുനൻ അറിയാം. അതുകൊണ്ട് തന്നെ ഭഗവാന് ശിഷ്യപ്പെടുകയാണ്. അപ്പം അങ്ങനെ അർജുനന് ഭഗവാൻ ഒരു ജ്ഞാനത്തെ ഉപദേശിച്ചു കൊടുക്കുകയാണ്. ഇനി അടുത്ത ശ്ലോകം മുതല് ദേഹിനോസ്മിൻ യഥാ ദേഹേ കൗമാരം യൗവനം ജരാം തഥാ ദേഹാന്തര പ്രാപ്തിർധീരസ്തത്ര ന മുഹ്യതി. ശരീരസ്ഥനായ ആത്മാവ് ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്കും പിന്നെ വാർദ്ധക്യത്തിലേക്കും കടക്കുന്നത് പോലെ മരണശേഷം മറ്റൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നു. സമചിത്തനായ ഒരാൾക്ക് ഈ പരിണാമത്തെ പറ്റി സംഭവം ഉണ്ടാവില്ല. അപ്പോൾ ഭഗവാൻ പറയുകയാണ്, ഭഗവാൻ ഇവിടെ അർജുനനോട് പറഞ്ഞു, നീ വലിയ ബുദ്ധിമാന്മാരെ പോലെയാണ് ഇത്രയും നേരം സംസാരിച്ചത്. പക്ഷെ ബുദ്ധിമാന്മാര് ശരിക്കും ആവശ്യമില്ലാത്ത ഒന്നിനെ പറ്റി വിലപിക്കാറില്ല. അവര് മരിച്ചവരെ ചൊല്ലിയോ ജീവിച്ചിരിക്കുന്നവരെ ചൊല്ലിയോ ഒന്നും യഥാർത്ഥ ബുദ്ധിമാന്മാര് വിലപിക്കില്ല. അതെങ്ങനെയുള്ള ബുദ്ധിമാന്മാരാണെന്നാണ് ഈ ശ്ലോകത്തിൽ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. ആത്മാവിനെ കുറിച്ച് യഥാർത്ഥത്തിൽ മനസ്സിലാക്കിയവരെയാണ് ബുദ്ധിമാൻ എന്ന് ഭഗവത്ഗീതയിൽ പറയുന്നത്. അപ്പം ശരീരത്തിനായിട്ടുള്ള ആത്മാവിനെ കുറിച്ച് ഇവിടെ ഭഗവാൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കുകയാണ്. നമ്മൾ ശരീരത്തിനെ കുറിച്ചും ആത്മാവിനെ കുറിച്ചും നമ്മുടെ ഓരോ ജീവാത്മാക്കൾ, നമ്മൾ ഓരോരുത്തരും ആരാണ് എന്താണ് എന്നുള്ളത് ഇതിലൂടെ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കി തരികയാണ്. അപ്പൊ ശരീരസ്ഥനായ ആത്മാവ്, നമ്മൾ വിചാരിക്കും നമ്മൾ ഈ ശരീരമാണ് നമ്മൾ എന്ന് വിചാരിക്കുന്നു. അപ്പം ശരീരസ്ഥനായ ആത്മാവ്, നമ്മുടെ ഈ ശരീരത്തിനുള്ളിൽ നമ്മുടെ യഥാർത്ഥത്തിലുള്ള നമ്മുടെ വ്യക്തിത്വമായിട്ടുള്ള ആത്മാവുണ്ട്. ആ ആത്മാവിനെ കുറിച്ചാണ് ഭഗവാൻ ഇവിടെ അർജുനന് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ ആത്മാവിനെ കുറിച്ചാണ് ഭഗവാൻ ഈ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത്. ദേഹിനോസ്മിൻ യഥാ ദേഹേ കൗമാരം യൗവനം ജര തഥാ ദേഹാന്തര പ്രാപ്തിർ ധീരസ്തത്ര ന മുഹ്യതി. വലിയൊരു അറിവാണ് ഇവിടെ അർജുനന് ഉപദേശിച്ചു കൊടുക്കുന്നത്. ഒരു പക്ഷെ ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ ജീവിച്ചിരിക്കുന്ന പലരും വിശ്വസിക്കാത്ത ഒരു കാര്യമാണ് ആത്മാവിന്റെ ദേഹാന്തര പ്രാപ്തിയെ കുറിച്ച്. അതായത് പുനർജന്മത്തെ കുറിച്ചാണ് ഭഗവാൻ ഇവിടെ അർജുനന് പറഞ്ഞു കൊടുക്കുന്നത്. ശരീരസ്ഥനായ ആത്മാവ്, അതായത് ആത്മാവിന് ശരീരം കൂടിയേ കഴിയൂ, എങ്കിൽ മാത്രമേ ആത്മാവിന് കർമ്മം ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. ശരീരസ്ഥനായ ആത്മാവ്, ശരീരം സ്വീകരിച്ച ആത്മാവ്, ഈ ശരീരത്തിനുള്ളിൽ ആത്മാവ് കുടികൊള്ളുന്നുണ്ട്. അതായത് നമ്മുടെ വ്യക്തിത്വമാണ് ആത്മാവ് എന്ന് പറയുന്നത്. ആ ആത്മാവ് ശരീരം സ്വീകരിച്ചു കഴിഞ്ഞാൽ അതിനെ ശരീരസ്ഥനായ ആത്മാവ് എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള ശരീരസ്ഥനായ ആ ആത്മാവ് ശരീരം സ്വീകരിച്ചു കഴിയുമ്പോൾ, നമുക്കറിയാം നമ്മൾ ജനിച്ചു കഴിയുമ്പോൾ ശൈശവം, ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം, ഈ ഒരു ഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അപ്പം
അങ്ങനെയുള്ള ആ ആത്മാവ്, ശരീരസ്ഥനായ ആത്മാവ് ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്കും പിന്നീട് വാർദ്ധക്യത്തിലേക്കും കടക്കുന്നത് പോലെ മരണശേഷം മറ്റൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നു എന്ന് പറയുമ്പോൾ മറ്റൊരു ജന്മം എടുക്കുന്നു. അതായത് ഈ ഒരു ശരീരത്തിന്റെ കർമ്മങ്ങളെല്ലാം കഴിഞ്ഞു. ഈ ഒരു ശരീരത്തിന്റെ കർമ്മങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം വീണ്ടും വീണ്ടും ആഗ്രഹമാണ് ഈ ശരീരത്തിൽ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ആ ശരീരവുമായിട്ടും ഇന്ദ്രിയങ്ങളായിട്ടും ബന്ധപ്പെടുന്നത് കൊണ്ട് തന്നെ ആഗ്രഹങ്ങൾ തീരുന്നില്ലാത്തത് കൊണ്ട് തന്നെ ആത്മാവിന് വീണ്ടും ജനിക്കാൻ നിർബന്ധിതനായി, വീണ്ടും ഒരു ശരീരം എടുക്കാൻ നിർബന്ധിതനായി തീരുന്നു. അതാണ് പ്രകൃതിയുടെ നിയമം. ഈ കർമ്മത്തിന്റെ ഈ ഒരു ഭൗതിക പ്രകൃതിയുടെ അത് പിന്നെ നിയമമാണത്. അതിനെ ആർക്കും മാറ്റിമറിക്കാൻ സാധ്യമല്ല. ഭഗവാൻ അങ്ങനെയാണ് ഈ ഭൗതിക പ്രപഞ്ചം സൃഷ്ടിച്ചിരിക്കുന്നത്. അത് ഇന്നത്തെ കാലത്ത് ആർക്കും വിശ്വാസമില്ലാത്തതുമാണ് ഒരു പുനർജന്മം എന്ന് പറയുന്നത്. ആത്മാവിനെ തന്നെ ആർക്കും വിശ്വാസമില്ല. ആത്മാവിനെ കുറിച്ച് അറിവില്ല, പുനർജന്മത്തെ കുറിച്ച് വിശ്വാസമില്ല. എന്നാൽ അത് ആര് വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ശരി, ഭൗതിക പ്രകൃതിയുടെ നിയമം, ഭഗവാൻ ഈ പ്രപഞ്ചത്തിൽ വെച്ചിരിക്കുന്ന ഒരു നിയമം ഇങ്ങനെയാണ്. ആത്മാവിന് പിന്നെ ശരീരം സ്വീകരിച്ചിരിക്കുന്നോളം ആ ശരീരത്തില് ഇന്ദ്രിയങ്ങളുണ്ട്. ആ ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമ്മൾ ഓരോ കർമ്മങ്ങൾ ചെയ്യുന്നു, ആഗ്രഹിക്കുന്നു, പ്രവൃത്തികൾ ചെയ്യുന്നു. ആഗ്രഹങ്ങൾ തീരാത്തിടത്തോളം നമുക്ക് ദേഹാന്തര പ്രാപ്തി ചെയ്തേ പറ്റൂ. ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നു എന്ന് പറയുന്നതിന് മറ്റൊരു ജന്മം എടുക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പം സമചിത്തനായിട്ടുള്ള ഒരാൾക്ക് ഈ ഒരു പ്രക്രിയയെക്കുറിച്ച്, ആത്മാവിന്റെ ഈ ഒരു പരിണാമത്തെ പറ്റി, ഈ ഒരു ദേഹാന്തര പ്രാപ്തിയെ പറ്റി അറിയുന്ന ഒരു വ്യക്തിയാണ് ബുദ്ധിമാന്. ആ ഒരു വ്യക്തിക്ക് ഭൗതിക ബുദ്ധിയല്ല, ഭൗതിക തലമല്ല, ആ ഒരു വ്യക്തിക്ക് ശരീരബോധം മാത്രമല്ല ഉള്ളത്. ശരീരത്തിന്റെ ഉള്ളിലിരിക്കുന്ന ആത്മാവിനെ കുറിച്ച് യഥാർത്ഥത്തിലുള്ള ഒരു ജ്ഞാനമുള്ള ഒരു വ്യക്തിയാണ് ഇവിടെ ബുദ്ധിമാൻ എന്ന് ഭഗവാൻ പറഞ്ഞു തന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ ബുദ്ധിമാൻ എന്ന് പറയുന്നത് ആത്മാവിനെ കുറിച്ച് ശരിയായ രീതിയിൽ അറിവുള്ള, ജ്ഞാനമുള്ള വ്യക്തിയാണ്. അപ്പം അങ്ങനെ അറിവുള്ള, ജ്ഞാനമുള്ള ആ ബുദ്ധിമാനായ വ്യക്തി ഒരിക്കലും ആത്മാവിനെ കുറിച്ച്, എന്താ പറയാ, ആത്മാവിന്റെ ആ ഒരു ദേഹാന്തര പ്രാപ്തിയെ കുറിച്ച്, പരിണാമത്തെ പറ്റി സംഭ്രമം ഉണ്ടാകുന്നില്ല. അപ്പൊ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് അടുത്ത ശ്ലോകത്തിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പം നമ്മുടെ ശരീരവും ആത്മാവും എന്തെന്ന് ഇവിടെ പറയുകയാണ്. അപ്പം ശരീരം എന്തുകൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്? പഞ്ചഭൂതങ്ങളെ കൊണ്ടാണ് ശരീരം നിർമ്മിച്ചിരിക്കുന്നത്. അപ്പം ആ പഞ്ചഭൂതം എന്ന് പറയുന്നത് എന്താണ്? അഗ്നി, വെള്ളം, ആകാശം, വായു, ഭൂമി, അല്ലെ? ഫയർ, വാട്ടർ, സ്കൈ, എയർ, എർത്ത്. ഈ അഞ്ച് കാര്യങ്ങളെ കൊണ്ടാണ്, ഭൂതങ്ങളെ കൊണ്ട്, 5 പഞ്ചഭൂതങ്ങളെ കൊണ്ടാണ് നമ്മുടെ ശരീരം, ഈ കാണായ നമ്മുടെ ഈ സ്ഥൂല ശരീരം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. പഞ്ചഭൂതങ്ങളെ കൊണ്ട് നിർമ്മിതമാണ്. അഗ്നി, ജലം, ആകാശം, വായു, ഭൂമി. ഈ 5 കാര്യങ്ങളെ കൊണ്ടാണ് നമ്മുടെ ഈ ഭൗതിക ശരീരം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പൊ ഈ ഭൗതിക ശരീരം നശിക്കുന്നതാണ്. അപ്പൊ അതിനെക്കുറിച്ച് നമ്മൾ അടുത്ത ശ്ലോകത്തിൽ പഠിക്കാം. അപ്പം നമ്മുടെ ആ ഒരു എങ്ങനെയാണ് ആത്മാവ് ദേഹാന്തര പ്രാപ്തിയോടെ ചെയ്യുന്നതാണ് ഈ ഒരു ചിത്രത്തിലൂടെ കാണിച്ചിരിക്കുന്നത്. ഇതുണ്ടോ? ജനിക്കുന്നു, പിന്നെ ശൈശവം, ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം കഴിഞ്ഞ് മരിക്കുന്നു. വീണ്ടും ഈ ജന്മത്തിൽ എന്തൊക്കെയാണോ കർമ്മങ്ങൾ ചെയ്തത് അതിന്റെ യോഗ്യതയ്ക്ക് അനുസരിച്ചുള്ള ജന്മമാണ് അടുത്തത് എടുക്കുന്നത്. അങ്ങനെ ആത്മാവ് ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊരു ശരീരത്തിലേക്ക് ജന്മം എടുത്തുകൊണ്ടേയിരിക്കുന്നു. ആത്മാവിന്റെ ദേഹാന്തര പ്രാപ്തിയാണ് ഈ കാണിക്കുന്നത്. അപ്പം നമ്മൾ ചെയ്യുന്ന കർമ്മത്തിനനുസരിച്ച് നമുക്ക് മനുഷ്യജന്മം തന്നെ കിട്ടിക്കൊള്ളണമെന്നില്ല. നമുക്ക് നമ്മൾ ചെയ്യുന്ന കർമ്മത്തിനനുസരിച്ച് ഈ ജന്മത്തിൽ നമ്മൾ എന്തൊക്കെയാണോ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നത് അതിനനുസരിച്ച്, അതിന്റെ യോഗ്യതയ്ക്ക് അനുസരിച്ചാണ് നമുക്ക് അടുത്ത ജന്മം ലഭിക്കുന്നത്. നമ്മൾ മൃഗതുല്യമായിട്ടുള്ള ചിന്തകളും പ്രവൃത്തികളുമാണ് ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് മൃഗതുല്യമായിട്ടുള്ള ജന്മമായിരിക്കും ലഭിക്കുക. എന്നാൽ നമ്മൾ വളരെ നല്ല രീതിയിലുള്ള ധർമ്മത്തിനനുസരിച്ച് നമ്മൾ ജീവിക്കുകയും നല്ല ജീവിതം ചിട്ടപ്പെടുത്തുകയും നല്ല കൃത്യനിഷ്ഠയോടുകൂടിയുള്ള നല്ല ജീവിതം ജീവിക്കുകയും ചെയ്യുകയാണെങ്കിൽ നമുക്ക് മനുഷ്യജന്മം ലഭിക്കും. അപ്പോൾ ഈ ജന്മത്തിൽ നമുക്ക് മനുഷ്യജന്മം ലഭിച്ചു എന്ന് കരുതി നമുക്ക് മനുഷ്യജന്മം തന്നെ ലഭിച്ചുകൊള്ളണമെന്നില്ല. 84 ലക്ഷം ജീവിവർഗങ്ങളുണ്ട്. 84 ലക്ഷം ജീവിവർഗങ്ങളുണ്ട്. ഈ 84 ലക്ഷം ജീവിവർഗങ്ങളിലും ഏത് ജീവിയായിട്ടും നമുക്ക് ജന്മമെടുക്കാം. ജലത്തിലോ കരയിലോ പലതരത്തിലുള്ള ജീവിവർഗങ്ങളുണ്ട്. ഇതിൽ ഏതെങ്കിലും ഒന്നും നമുക്ക് ജന്മം എടുക്കേണ്ടതായിട്ട് വരും. അപ്പൊ നമുക്ക് ആത്മാവിനെ കുറിച്ച് നമുക്ക് അറിവില്ല. നമുക്ക് ഈ ശരീരത്തിനെ കുറിച്ച് മാത്രമേ നമുക്ക് ബോധമുള്ളൂ. നമ്മൾ എപ്പോഴും നമ്മുടെ ശരീരത്തിനെ കുറിച്ചുള്ള ബോധത്തിലാണ്. എന്റെ ശരീരം, എന്റെ ഇഷ്ടം, എന്റെ ആഗ്രഹങ്ങള്, എന്റെ കൈ, എന്റെ കണ്ണ്, എന്റെ കാല്, എന്റെ ശരീരം, എല്ലാം എന്റെ എന്നുള്ള ഒരു ഭാവത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പൊ ആ ശരീരത്തിനെ കുറിച്ച് മാത്രമേ നമ്മൾ ചിന്തിക്കുന്നുള്ളൂ. പക്ഷെ എന്താണ് ശരീരവും ആത്മാവും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് നമ്മൾ വരും അധ്യായങ്ങളിൽ പഠിക്കും. അപ്പൊ ഇവിടെ കാണിച്ചിരിക്കുന്ന ഈ ചിത്രം എന്ന് പറയുന്നത് കൂട്ടിലടച്ചിരിക്കുന്ന തത്തയെ നമുക്ക് ആത്മാവായിട്ടും ആ കൂടിനെ നമുക്ക് ശരീരമായിട്ടും നമുക്ക് ഉദാഹരണമായിട്ട് എടുക്കാം.
അപ്പം നമ്മള് കൂട്ടിൽ അടച്ചിരിക്കുന്ന തത്ത ആത്മാവാണ്. അപ്പൊ നമ്മൾ ആത്മാവിനെ നമ്മൾ പരിഗണിക്കുന്നേ ഇല്ല. നമ്മുടെ ഹൃദയത്തിനുള്ളിൽ ആത്മാവ് കുടികൊള്ളുന്നുണ്ട്. നമ്മുടെ തന്നെ പേഴ്സണൽ, നമ്മുടെ തന്നെ വ്യക്തിത്വം. നമ്മൾ ഞാൻ എന്റെ എന്ന് പറയുന്നത് നമ്മുടെ ഈ ശരീരത്തിനെ അല്ല, ആത്മാവിനെയാണ്. ആ ആത്മാവ് നമ്മുടെ ഹൃദയത്തിൽ, നമ്മുടെ ശരീരത്തിൽ ഉള്ളത് കൊണ്ടാണ് നമുക്ക് ഈ പ്രജ്ഞ, ഈ ബോധം നമുക്കുള്ളത്. ആ ആത്മാവ് നമ്മുടെ ഹൃദയത്തിൽ ഉള്ളത് കൊണ്ടാണ് നമുക്ക് ജീവൻ ഉള്ളത്. അപ്പം ആ ആത്മാവ് നമ്മുടെ ശരീരത്തിൽ ഉള്ളത് കൊണ്ടാണ് നമുക്ക് ബോധമുള്ളത്, നമുക്ക് ചിന്തിക്കാൻ എല്ലാം തിരിച്ചറിയാനായിട്ട് സാധിക്കുന്നത്. ആത്മാവ് ഉണ്ടെന്നുള്ളതിന്റെ ഒരു തെളിവാണ് ബോധം എന്നത്. ആ ആത്മാവ് നമ്മളെ വിട്ടു പോകുമ്പോഴാണ് നമ്മൾ ശരീരം ജഡമായി തീരുന്നത്. അപ്പം പക്ഷെ നമ്മൾ ശരീരത്തെ മാത്രം എപ്പോഴും മിനുക്കിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമ്മൾ ആത്മാവിനെ മറന്നു പോകുന്നു. ആത്മാവിനെയാണ് നമ്മൾ പരിഗണിക്കേണ്ടത്. അപ്പൊ ആ കൂട്ടിലുള്ള തത്തയെ നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. എപ്പോഴും നമ്മൾ ആ കൂട് മാത്രം എപ്പോഴും വൃത്തിയാക്കിക്കൊണ്ട് മിനുക്കിക്കൊണ്ടിരിക്കുക. കൂട്ടിലുള്ള തത്തയ്ക്ക് വേണ്ടുന്ന ഭക്ഷണം കൊടുക്കുന്നില്ല, അതിന് വെള്ളം കൊടുക്കുന്നില്ല, അതിനെ ശ്രദ്ധിക്കുന്നേ ഇല്ലാത്തത് പോലെ എന്ന് പറയുന്ന പോലെയാണ് നമ്മൾ ശരീരവും ആത്മാവിനെ നമ്മൾ മനസ്സിലാക്കുന്നത്. നമ്മൾ ശരീരത്തെ കുറിച്ച് മാത്രമേ എപ്പോഴും ചിന്തിക്കുന്നുള്ളൂ. ആത്മാവിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കുകയോ മനസ്സിലാക്കുകയോ ചെയ്യുന്നേ ഇല്ല. അപ്പൊ നമ്മള് അത് തന്നെയാണ് പറഞ്ഞത്. നമ്മൾ ചെറിയ പ്രായത്തിൽ അതിനനുസരിച്ചുള്ള കളിപ്പാട്ടങ്ങൾ വാങ്ങുന്നു. കുറച്ചും കൂടി വലുതാകുമ്പോൾ അതിനനുസരിച്ചുള്ള, ഓരോ പ്രായത്തിലും ആ പ്രായത്തിനനുസരിച്ചുള്ള കാര്യങ്ങളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പൊ നമ്മുടെ നമ്മുടെ ചുറ്റുപാടുകളും നമ്മുടെ ശരീരവും മാറുന്നതിനനുസരിച്ച് നമ്മൾ അതിനനുസരിച്ചുള്ള കാര്യങ്ങളാണ് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ വീണ്ടും ഇത് തന്നെയാണ് പറഞ്ഞത്, ആത്മാവിന്റെ ആ ഒരു ദേഹാന്തര പ്രാപ്തിയെ കുറിച്ചാണ് ഇവിടെ വീണ്ടും പറയുന്നത്. അങ്ങനെ 84 ലക്ഷം ജീവിവർഗങ്ങളിൽ നമ്മൾ മാറി മാറി ആത്മാവ് പലതരം ശരീരങ്ങൾ എടുത്തുകൊണ്ടേയിരിക്കുന്നു. മാത്ര സ്പർശാസ്തു കൗന്ദേയ ശീതോഷ്ണ സുഖ ദുഃഖത ആഗമാപായനോ നിത്യത്താം തിദിക്ഷസ്വ ഭാരത. അപ്പം ആ ഭൗതിക സുഖാനുഭവങ്ങൾ നമ്മൾ 1-ാമത്തെ അധ്യായത്തിൽ പഠിച്ചിരുന്നു. അർജുനൻ യുദ്ധം ചെയ്യാതിരിക്കുവാൻ ഉള്ള പല കാരണങ്ങൾ അർജുനൻ പറഞ്ഞു, അല്ലെ? പാപം പറഞ്ഞു, എന്താണ് ഭൗതിക സുഖാനുഭവങ്ങൾ പറഞ്ഞു, മൃദുല ഹൃദയത്വം പറഞ്ഞു, ഇങ്ങനെ 4-5 കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അപ്പം അതില് അർജുനൻ ഭൗതിക സുഖാനുഭവങ്ങളെ കുറിച്ച് പറയുകയാണ്. പലതരത്തിലുള്ള ഭൗതിക സുഖാനുഭവങ്ങൾ വരുമ്പം നമ്മൾ എങ്ങനെയാണ് അതിനെ തരണം ചെയ്യേണ്ടതെന്നാണ് ഭഗവാൻ ഈ ഒരു ശ്ലോകത്തിലൂടെ പറയുന്നത്. മാത്ര സ്പർശാസ്തു കൗന്ദേയ ശീതോഷ്ണ സുഖ ദുഃഖത ആഗമാപായനോ നിത്യസ്താം തിദിക്ഷസ്വ ഭാരത. ഹേ കുന്തിപുത്ര, ക്ഷണികങ്ങളായ സുഖദുഃഖങ്ങളുടെ വരവും പോക്കും മഞ്ഞുകാലത്തിന്റെയും വേനൽക്കാലത്തിന്റെയും ഗതിവിഗതികൾ പോലെയത്രേ. ഇന്ദ്രിയാനുഭൂതികളിൽ നിന്ന് അവയുണ്ടാകുന്നു. ഹേ ഭാരത, അവയെ അസ്വസ്ഥനാകാതെ സഹിക്കാൻ ഒരാൾ പഠിക്കണം. അപ്പം അർജുനൻ പറഞ്ഞിരുന്നു, ആ 2-ാമത്തെ അർജുനൻ യുദ്ധം ചെയ്യാതിരിക്കാനും അർജുനൻ 5 കാരണങ്ങൾ പറഞ്ഞിരുന്നതിൽ 2-ാമത്തെ ഭൗതിക സുഖാനുഭവങ്ങൾ എന്നുള്ളതിന്റെ അതിന്റെ ഉത്തരമാണ് ഭഗവാൻ ഇവിടെ പറഞ്ഞു കൊടുക്കുന്നത് അർജുനന്. അപ്പം ഭൗതിക പരമായിട്ട് നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ നമുക്ക് പലതരത്തിലുള്ള സുഖ ദുഃഖ അനുഭവങ്ങൾ നമുക്കുണ്ടാകും. അപ്പൊ സുഖമാണെങ്കിലും ദുഃഖമാണെങ്കിലും നമ്മൾ അതിനെ വളരെ സമബുദ്ധിയോടുകൂടി വളരെയധികം മഞ്ഞുകാലത്തിന്റെ വരവും പോക്കും പോലെ, മഞ്ഞുകാലത്തിന്റെയും വേനൽക്കാലത്തിന്റെയും ഗതിവിഗതികൾ പോലെയാണ് ആ ഒരു ക്ഷണികങ്ങളായിട്ടുള്ള. സുഖമാണെങ്കിലും ദുഃഖമാണെങ്കിലും അത് വരുകയും പോവുകയും ചെയ്യും. ഒന്നും സ്ഥിരമല്ല ഇവിടെ, അവയൊക്കെ ക്ഷണികങ്ങളാണ്. അത് മഞ്ഞുകാലം, ഓരോ കാലങ്ങൾ വരും, ഓരോ വസന്തവും ശിശിരവും ഹേമന്തവും 6 നമ്മുടെ കാലങ്ങളുണ്ടല്ലോ, ഇതെല്ലാം മഞ്ഞുകാലവും വേനൽക്കാലവും മഴക്കാലവും ഒക്കെ വരുകയും പോവുകയും ചെയ്തുകൊണ്ടിരിക്കും. ഒന്നും സ്ഥിരമല്ല ഇവിടെ, ഒക്കെ വരും പോവുകയും ചെയ്യും. അതുപോലെ തന്നെയാണ് സുഖദുഃഖങ്ങളും. അപ്പം നമ്മുടെ ഇന്ദ്രിയങ്ങളിൽ നിന്ന് ഇതെല്ലാം നമുക്ക് നമ്മുടെ തോന്നലാണ്. ആ ഇന്ദ്രിയങ്ങളിൽ പെട്ടുഴലുന്നത് കൊണ്ട് നമുക്ക് ആ ഇന്ദ്രിയങ്ങളിൽ നിന്നുണ്ടാവുന്ന താൽക്കാലികമായിട്ടുള്ള ആ ഒരു പ്രചോദനം കൊണ്ട് നമുക്ക് തോന്നുന്നതാണ്, ഞാനിപ്പോ സുഖമാണ് അനുഭവിക്കുന്നത്, ഞാനിപ്പോ ദുഃഖമാണ് അനുഭവിക്കുന്നത് എന്ന്. നമ്മൾ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് അനുഭവിച്ച ദുഃഖം അന്ന് നമുക്കത് ഭയങ്കരമായിട്ട് നമ്മുടെ ഹൃദയത്തിനെ അത് ബാധിക്കുമെങ്കിലും കുറെ വർഷങ്ങൾക്ക് ശേഷം നമുക്കത് പിന്തിരിഞ്ഞ് നോക്കുമ്പോൾ അല്ലെങ്കിൽ ആ ദുഃഖത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമുക്ക് അത്രത്തോളം ഒരു ദുഃഖം അത് തോന്നത്തില്ല. നമ്മുടെ മനസ്സിനകത്ത് അത്രയും അന്ന് നമുക്ക് എത്രത്തോളം അതിനെ എഫക്ട് ചെയ്തിരുന്നോ അത്രയും എഫക്ട് നമുക്ക് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം നമുക്ക് തോന്നില്ല. ഒരു വേദനയായിക്കോട്ടെ, വിഷമമായിക്കോട്ടെ, പ്രയാസമായിക്കോട്ടെ, അതെല്ലാം കാലം മായ്ക്കുന്ന മുറിവുകളാണ് അതൊക്കെ. അപ്പം അതുകൊണ്ട് തന്നെ ആ ഇന്ദ്രിയങ്ങളുടെ ഒരു മായാജാലമാണത്, നമ്മളെ പലതിലും പെടുത്തും. പക്ഷെ കുറെ കാലം കഴിയുമ്പോൾ നമുക്ക് അതൊന്നും ബാധിക്കാത്തത് പോലെ തോന്നും. ആ ഇന്ദ്രിയങ്ങളുടെ ഒരു മായാജാലമാണത്. അപ്പൊ ഇന്ദ്രിയാനുഭൂതികളിൽ നിന്ന് അവയുണ്ടാകുന്നു. ഇവയൊക്കെ വരുകയും പോവുകയും ചെയ്യും. നമുക്കത് അനുഭവിച്ചുകൊണ്ടിരിക്കുമ്പം റിയൽ ആണത്, സത്യം തന്നെയാണത്. പക്ഷെ അതിന് നമ്മൾ അസ്വസ്ഥനാവാതെ, അവയിലൊന്നും മനസ്സ് അസ്വസ്ഥതപ്പെട്ടു പോവാതെ, അവയിലൊന്നും ഭ്രമിച്ചു പോവാതെ, അതിൽപ്പെട്ട് നമ്മൾ പെട്ടെന്ന് വിഭ്രാന്തിപ്പെടാതെ, അതിൽ നിന്നൊക്കെ അസ്വസ്ഥനാവാതെ അതിനെ സഹിക്കാൻ ഒരാൾ പഠിക്കണമെന്ന്. അതാണ് ഭൗതിക സുഖാനുഭവങ്ങളിൽ നിന്ന് ഈ ഭൗതിക ലോകത്ത് നമ്മൾ എങ്ങനെയാണ് ജീവിക്കേണ്ടത്, എങ്ങനെയാണ് നമ്മൾ നമുക്ക് നേരിടേണ്ടി വരുന്ന സുഖത്തെ ദുഃഖത്തെ ഒക്കെ നമ്മൾ എങ്ങനെയാണ്
അതിജീവിക്കേണ്ടത് എന്ന് ഭഗവാൻ ഈ ഒരു ശ്ലോകത്തിലൂടെ അർജുനന് പറഞ്ഞു കൊടുക്കുകയാണ്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ശ്ലോകമാണിത്. മാത്ര പശ്ചാസ്തു കൗന്ദേയ ശീതോഷ്ണ സുഖ ദുഃഖത ആഗമാപായനോ അനിത്യസ്താം തിദിക്ഷസ്വ ഭാരത. അപ്പോൾ നമ്മള് മഞ്ഞുകാലത്തിന്റെയും വേനൽക്കാലത്തിന്റെയും ഗതിവിഗതികൾ പോലെയാണ് ഈ സുഖദുഃഖങ്ങളൊക്കെ. ഇതൊക്കെ ക്ഷണികമാണ്, ഒന്നും സ്ഥിരമല്ല ഇവിടെ. അപ്പോൾ ഇന്ദ്രിയങ്ങളുടെ അനുഭൂതികളിൽ നിന്ന് നമ്മൾ താൽക്കാലികമായിട്ടുള്ള നമ്മൾ ഓരോ കർമ്മങ്ങൾ ചെയ്യുന്നു, അതിനനുസരിച്ചാണ് നമുക്ക് അതിന്റെ റിയാക്ഷൻ വരുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ അതിനെ അസ്വസ്ഥനാവാതെ സഹിക്കാൻ പഠിക്കണമെന്ന് ഭഗവാൻ ഇവിടെ അർജുനന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ്. ഉദാഹരണമായിട്ട് ഒരു വൃക്ഷം, ആ വൃക്ഷം ഏത് കാലത്തിലും ചൂടും തണുപ്പും കാറ്റും ഒക്കെ സഹിച്ചാണ് ആ വൃക്ഷം നിൽക്കുന്നത്. ചൂടുകാലത്ത് അതിന്റെ ഇലകളൊക്കെ കൊഴിയാൻ പാകത്ത് നിൽക്കും, മഞ്ഞുകാലം അതിന്റെ ഇല മുഴുവൻ കൊഴിഞ്ഞു പോകും, വർഷകാലത്ത് എല്ലാം തളിർത്തി നിൽക്കും. ഈ 3 കാലത്തിലും ഈ 3 സന്ദർഭങ്ങളിലും വൃക്ഷം അത് എല്ലാം സഹിച്ചുകൊണ്ട് അത് നിലകൊള്ളുകയാണ്. വൃക്ഷം എല്ലാം അസ്വസ്ഥപ്പെടുന്നില്ല, വൃക്ഷം അതെല്ലാം സഹിച്ചുകൊണ്ടാണ് നിൽക്കുന്നത്. അപ്പൊ അതുപോലെ നമ്മളും അതിനെ അസ്വസ്ഥതയില്ലാതെ അതിനെ സഹിക്കാനായിട്ട് പഠിക്കണം എന്ന് പറയുകയാണ്. നജായതേ മ്രിയദേവ കഥാചിത്നായം ഭൂത്വാ ഭവിതാവാ ന ഭൂയഃ അജോ നിത്യ ശാശ്വതോയം പുരാണോ ന ഹന്യതേ ഹന്യമാനേ ശരീരേ. ആത്മാവിന് ഒരിക്കലും ജനന മരണങ്ങളില്ല, അതുണ്ടായിട്ടില്ല, ഉണ്ടാകുന്നില്ല, ഭാവിയിൽ ഉണ്ടാവുകയുമില്ല. അജനും നിത്യനും ശാശ്വതനും പ്രാചീനനുമാണത്. ശരീരം നശിക്കുമ്പോൾ അതിന് മരണമില്ല. അപ്പോൾ ആത്മാവിന്റെ സവിശേഷതകളെ കുറിച്ചാണ് ഭഗവാൻ ഇനി അങ്ങോട്ട് ഉടനീളം പറയുന്നത്. അപ്പൊ ആത്മാവിന്റെ ദേഹാന്തര പ്രാപ്തിയെ കുറിച്ചാണ് ആദ്യം ഭഗവാൻ പറഞ്ഞത്, അല്ലെ? ആത്മാവ് അത് ചെയ്യുന്ന കർമ്മങ്ങൾക്കനുസരിച്ച് നമ്മൾ ഈ ജന്മത്തിൽ ചെയ്യുന്ന കർമ്മങ്ങൾ എന്തൊക്കെയാണോ നമ്മൾ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഓരോന്നും എണ്ണിപ്പെറുക്കി അവിടെ കണക്ക് കൂട്ടി വെക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ഓരോ നിമിഷം നമ്മൾ ചെയ്യുന്ന ജോലിയെ മാത്രമല്ല കർമ്മം എന്ന് പറയുന്നത്, നമ്മൾ ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും എല്ലാം കർമ്മമാണ്. നമ്മളെ ശരീരം കൊണ്ട് 5 ജ്ഞാനേന്ദ്രിയങ്ങൾ കൊണ്ടും 5 കർമ്മേന്ദ്രിയങ്ങൾ കൊണ്ടും നമ്മൾ എന്തൊക്കെ ചിന്തിക്കുന്നോ പ്രവർത്തിക്കുന്നോ അതെല്ലാം കർമ്മമായിട്ട് അതിന്റെ എല്ലാം റിയാക്ഷൻ വരും. ആക്ഷൻ അങ്ങോട്ട് കൊടുക്കുന്ന അതിന്റെ റിയാക്ഷൻ വരും. ഇതിനനുസരിച്ചാണ് നമുക്ക് അടുത്ത ജന്മം വരുന്നത്. അപ്പം ഇത് പ്രകൃതി നിയമമാണ്. ഇതിനെ മാറ്റുവാനോ, ഇതിനെ വിശ്വസിച്ചാലും ശരി വിശ്വസിച്ചില്ലെങ്കിലും ശരി, ഇതാണ് പരമമായിട്ടുള്ള സത്യം. ആത്മാവിന് പുനർജന്മമുണ്ട്. ആത്മാവ് അത് എല്ലാ ജന്തു ജീവജാലങ്ങൾക്കും ബാധകമാണ്. അത് മനുഷ്യന് മാത്രമുള്ള ബാധകമല്ലത്. ഈ ഭൂമിയിലുള്ള 84 ലക്ഷം ജീവി വർഗങ്ങൾക്കും ബാധകമാണ് പുനർജന്മം എന്ന പ്രക്രിയ. എല്ലാ ജീവികളുടെയും ശരീരത്തിന്റെ ഉള്ളിൽ ജീവാത്മാവ് കുടികൊള്ളുന്നുണ്ട്. അങ്ങനെയുള്ള ആ ജീവാത്മാവ് എന്ന് പറയുന്നത് ഭഗവാന്റെ അംശമാണ്. അത് വരും ശ്ലോകങ്ങളിലെല്ലാം നമ്മൾ വളരെ വിശദമായിട്ട് പഠിക്കും. അപ്പം അങ്ങനെയുള്ള ആത്മാവിന് ഒരിക്കലും ജനന മരണങ്ങളില്ല. ആത്മാവ് ജനിക്കുകയോ മരിക്കുകയോ ചെയ്യുന്നില്ല. അപ്പം അങ്ങനെ പറയുന്ന ആ ഒരു സ്റ്റേറ്റ്മെന്റിനെ ഗ്രഹിക്കാൻ നമുക്ക് വളരെ കുറച്ച് ടഫാണ് അതിനെ മനസ്സിലാക്കിയെടുക്കാൻ. അതാണ് ഗ്രഹിക്കുക എന്ന് പറയുന്നത്. ഉറ്റമിത്രവും ഭക്തനും ശിഷ്യനുമായി തീരണം നമ്മൾ ഭഗവാന്റെ. എങ്കിലേ നമുക്ക് ഭഗവത്ഗീതയെ ഗ്രഹിക്കാനായിട്ട് സാധിക്കുള്ളൂ. നമ്മൾ ഗീതാമഹിമാമൃതം തുടക്കത്തിൽ പഠിച്ചിരുന്നു. അപ്പം ആത്മാവിന് ജനന മരണങ്ങളില്ല, അത് ജനിച്ചിട്ടുമില്ല മരിച്ചിട്ടുമില്ല എന്ന് പറയുമ്പോൾ നമുക്ക് അത് ഭഗവാന്റെ കൃപയും നമ്മൾ ഭഗവാനെ സറണ്ടർ ചെയ്യണം. നമ്മൾ ആ ഒരു ഭക്തിയോട് കൂടിയിട്ട് നമ്മളെ ഭഗവത്ഗീത എത്രയും താല്പര്യത്തോടു കൂടി, അല്ലെ? നമ്മൾ ആ ഗീതാമഹിമാമൃതത്തിൽ നമ്മൾ മനസ്സിലാക്കി എത്ര താല്പര്യത്തോടു കൂടി എത്രയും ഉത്സാഹത്തോടു കൂടിയിട്ട് നമ്മൾ ഭഗവത്ഗീതയെ പ്രാപിക്കുന്നുവോ, ഭഗവത്ഗീതയെ സമീപിക്കുന്നുവോ, അതിനനുസരിച്ച് ഭഗവാൻ നമുക്ക് ആ ഒരു കഴിവ് തരും, നമുക്കത് മനസ്സിലാക്കി എടുക്കുവാനുള്ള. അപ്പൊ ഒരിക്കലും ജനിച്ചിട്ടുമില്ല മരിച്ചിട്ടുമില്ല, ജനന മരണങ്ങളില്ല ആത്മാവിന്. അത് ഉണ്ടായിട്ടേ ഇല്ല. ഇത് ഒരു സംഭവം ഉള്ളതിനാണ് നാശമുള്ളത്. ഉള്ളതിനൊക്കെ നാശമുണ്ട്, ഉണ്ടായിട്ടില്ലാത്ത ഒന്നിന് നാശമില്ല. അപ്പൊ ഉണ്ടാകുന്നില്ല, അത് ഉണ്ടായിട്ടില്ല, അതുകൊണ്ട് തന്നെ അതിന് ഉണ്ടാകേണ്ട ആവശ്യവുമില്ല. അത് ഭാവിയിൽ ഉണ്ടാവുകയില്ല, ഓൾറെഡി ഉണ്ടത്, അതുകൊണ്ട് അത് ഉണ്ടാവുകയും ഇല്ല, ഭാവിയിൽ ഉണ്ടാകാനും പോകുന്നില്ല. ഈ ഒരു തത്വത്തെ മനസ്സിലാക്കണമെങ്കിൽ, അതിനെ ഗ്രഹിക്കണമെങ്കിൽ, ഇത് ബൈഹാർട്ട് പഠിച്ചു വെക്കാൻ പറ്റുന്ന ഒരു ജ്ഞാനമല്ല, ഒരു തത്വമല്ല ഇത്. അപ്പം അത്രയും ഉയർന്ന ഒരു തത്വമാണ് ഇവിടെ ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുക്കുന്നത്. ആത്മാവിന്റെ ആ ഒരു ആത്മാവ് എന്താണെന്ന്, ആത്മാവ് എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ അംശമാണ്. നമ്മളെല്ലാവരും ഭഗവാന്റെ അംശമാണ്. ആ ആത്മാവിനെ കുറിച്ചാണ്, ഭഗവാന്റെ തന്നെ ആ ഒരു സ്വഭാവത്തെയാണ് ഇവിടെ പറയുന്നത്. ജനന മരണങ്ങളില്ല, അത് ഉണ്ടായിട്ടില്ല, ഉണ്ടാകുന്നില്ല, ഭാവിയിൽ ഉണ്ടാവുകയുമില്ല. അജനും നിത്യനും ശാശ്വതനും പ്രാചീനനുമാണത്. ശരീരം നശിക്കുമ്പോൾ അതിന് മരണമില്ല. ഒരു പരമസത്യം ഭഗവാൻ ഇവിടെ പറയാണ്. അപ്പോൾ ഏതിനാണ് നാശമുള്ളത്, ഏതിനാണ് നാശമില്ലാത്തത് എന്ന് ഭഗവാൻ ഇവിടെ വ്യക്തമായിട്ട് അർജുനന് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ ആത്മാവിന് എന്താണ്? ജനന മരണങ്ങളില്ല, അത് ഉണ്ടായിട്ടില്ല, ഉണ്ടാകുന്നില്ല, ഭാവിയിൽ ഉണ്ടാകുമില്ല. അത് അജനാണ്. അജൻ എന്ന് പറഞ്ഞാൽ ജനനമില്ലാത്തതാണ്. ജനനമില്ല, അതിന് ജനിച്ചിട്ടില്ല മരിച്ചിട്ടുമില്ല. ജനനമില്ല, ജനനം ഉണ്ടെങ്കിലല്ലേ മരണമുള്ളൂ. നമ്മളൊക്കെ ജനിച്ചവരാണ്, അതുകൊണ്ട് തന്നെ നമുക്ക് നിശ്ചയമായിട്ട് മരണമുണ്ട്. പക്ഷെ ആത്മാവ് ഒരിക്കലും ജനിച്ചിട്ടില്ല.
അത് എപ്പോഴും ഉള്ളതാണ്, അത് എപ്പോഴും ഉള്ള ഒരു ഇതാണ്, ഊർജമാണത്. അപ്പം അത് പ്രാചീനനുമാണ്. അതിന്റെ ഒരു പ്രായത്തെ നമുക്ക് ആത്മാവ് എത്ര കാലമായി ഇവിടെ വന്നെന്ന് കാലത്തെ ഗണിക്കാനായിട്ട് നമുക്ക് പറ്റില്ല. അതിന് ആത്മാവിന് എത്രത്തോളം പ്രായമുണ്ട്, അതിന്റെ കാലഗണന എത്രത്തോളം ഉണ്ടെന്നൊന്നും നമുക്ക് കണ്ടുപിടിക്കുവാനോ ഗണിച്ചെടുക്കാനോ ഒന്നും സാധ്യമല്ല. അതിപ്രാചീനനാണ്, ശാശ്വതനാണ്, ഒരിക്കലും നാശമില്ല, ശാശ്വതമായിട്ട് നിലകൊള്ളുന്നതാണ് ആത്മാവെന്ന് പറയുന്നത്. എന്നാൽ ശരീരം എന്ന് പറയുന്നത് പഞ്ചഭൂത നിർമ്മിതമാണ്, ജഡ പദാർത്ഥമാണ്. ശരിക്കും ആത്മാവ് നമ്മുടെ ഹൃദയത്തിൽ ഉള്ളത് കൊണ്ട് പരമാത്മാവായിട്ടുള്ള ഭഗവാന്റെ സാന്നിധ്യവും നമ്മുടെ ഹൃദയത്തിലുണ്ട്. അപ്പൊ നമ്മുടെ ഹൃദയത്തില് രണ്ട് ആത്മാവുണ്ട്. ഒന്ന് നമ്മുടെ തന്നെ വ്യക്തിത്വമായിട്ടുള്ള ആത്മാവും, ഒന്ന് ഭഗവാനും. ഭഗവാൻ പരമാത്മാവായിട്ട് ജീവാത്മാവിന്റെ കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ ജീവാത്മാവിന്റെ ഓരോ കർമ്മങ്ങൾക്കനുസരിച്ച് ജീവാത്മാവിന്റെ അടുത്ത ഗതിയിലേക്ക് പോകാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ എല്ലാ കർമ്മങ്ങൾക്കും സാക്ഷിയായിട്ട് സാക്ഷാൽ ഭഗവാൻ പരമാത്മ രൂപത്തിൽ സർവ്വചരാചരങ്ങളുടെ ഹൃദയത്തിൽ കുടികൊള്ളുന്നുണ്ട്. അപ്പം അതുകൊണ്ട് കൂടിയാണ് ഈ രണ്ടുപേരുടെയും സാന്നിധ്യം ഹൃദയത്തിൽ, നമ്മുടെ ശരീരത്തിൽ ഉള്ളത് കൊണ്ടാണ് നമ്മുടെ ശരീരത്തിൽ നമ്മുടെ കൈകാലുകളൊക്കെ പ്രവർത്തിക്കുന്നത്. നമ്മുടെ അല്ലെങ്കിലോ ഇത് വെറും ജഡമാണ്. ഇവർ രണ്ടുപേരും നമ്മളെ വിട്ടു പോകുമ്പോഴാണ് നമ്മുടെ ശരീരം വെറും ജഡമായിട്ട് തീരുന്നത്. അപ്പം അങ്ങനെയുള്ള ശരീരം നശിക്കുമ്പോൾ ശരീരത്തിന് നാശമുണ്ട്, ആത്മാവിന് മരണമില്ല, നാശമില്ല എന്ന് ഇവിടെ വളരെ വ്യക്തമായിട്ട് ആത്മാവിന്റെ സവിശേഷതയെ കുറിച്ച് ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുക്കുന്നു. അടുത്ത ശ്ലോകം, വാസാംസി ജീർണാനി യഥാ വിഹായ നവാനി ഗൃഹ്ണാതി നരോപരാണി തഥാ ശരീരാണി വിഹായ ജീർണാനന്യാനി സംയാതി നവാനി ദേഹി. പഴകിയ ഉടുപ്പുകൾ മാറ്റി പുതിയവ എടുത്തണിയുന്നത് പോലെ ജീർണിച്ച് ഉപയോഗിക്കാൻ കൊള്ളാത്തതായ ഭൗതിക ശരീരങ്ങൾ ഉപേക്ഷിച്ച് ദേഹി പുതുദേഹങ്ങൾ സ്വീകരിക്കുന്നു. അപ്പൊ ഇവിടെ ദേഹി എന്ന് പറയുന്നത് ആത്മാവ്, ആത്മാവിന്റെ ദേഹി എന്ന് പറഞ്ഞ സംസ്കൃത പദമാണ് ദേഹി, ആത്മാവ്. അപ്പോൾ ജീർണിച്ച് ഉപയോഗിക്കാൻ കൊള്ളാത്തതായ ശരീരം. അപ്പോൾ നമ്മൾ പ്രായമൊക്കെ ആയി കഴിഞ്ഞ് നമ്മുടെ ആന്തരികാവയവങ്ങളെല്ലാം ക്ഷയിച്ചു, നമ്മുടെ ഇന്ദ്രിയങ്ങൾ ആന്തരികാവയവങ്ങളൊക്കെ ക്ഷയിച്ചു കഴിയുമ്പോൾ പിന്നെ ആ ശരീരം ഉപയോഗിക്കാൻ കൊള്ളുമല്ലോ. നമ്മുടെ കർമ്മങ്ങളൊക്കെ, ഈ ജന്മത്തെ കർമ്മങ്ങളൊക്കെ തീർന്നു കഴിയുമ്പോൾ ആത്മാവിന് ആ ശരീരത്തിൽ പിന്നെ നിലനിൽക്കാൻ സാധ്യമല്ല. അപ്പോൾ തീർച്ചയായിട്ടും ആത്മാവ് ആ ദേഹത്തെ ഉപേക്ഷിക്കും. അതന്നെയാണ് മരണം എന്ന് പറയുന്നത്. ആ മരണം സംഭവിച്ചു കഴിഞ്ഞാൽ എന്താണ്? തീർച്ചയായിട്ടും അതിന്റെ ഒരു നിശ്ചിത സമയമുണ്ട്. ആ ജന്മത്ത് ആ ഒരു ശരീരത്തില് ആത്മാവ് ആ ഒരു ശരീരസ്ഥനായിട്ടിരുന്നപ്പോൾ എന്തൊക്കെ കർമ്മങ്ങൾ ചെയ്യുകയും ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്തിരുന്നു, ആ ഒരു ശരീരസ്ഥനായിട്ടിരിക്കുമ്പോൾ ആ ഒരു വ്യക്തിയുടെ ഇഷ്ടങ്ങൾ എന്തായിരുന്നു, ആ വ്യക്തി എന്തൊക്കെ കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ട്, അതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ ആ വ്യക്തി ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അടുത്ത ജന്മം രൂപാന്തരപ്പെട്ട് കഴിഞ്ഞു അവിടെ. അപ്പൊ അതിനനുസരിച്ച് ഒരു പിന്നെ പരലോകത്തെ ഓരോ പിന്നെ കാലഗണനയൊക്കെ ഉണ്ട്. അതെല്ലാം കഴിഞ്ഞു കഴിയുമ്പോൾ ആ ഒരു വ്യക്തിക്ക് അനുഭവിക്കാനുള്ള എന്താണെങ്കിലും ശിക്ഷകളൊക്കെ അനുഭവിച്ചു കഴിയുമ്പോൾ അദ്ദേഹത്തിന് അടുത്ത ഒരു ശരീരത്തിൽ ജന്മം എടുത്തേ പറ്റുള്ളൂ. അപ്പോൾ ആ ഒരു വ്യക്തി ചെയ്തു കൂട്ടിയ കർമ്മത്തിന്റെ ഫലമായിട്ട് ചിലപ്പോൾ മൃഗയോനിയിലായിരിക്കും ജന്മം എടുക്കുക, ചിലപ്പോൾ മനുഷ്യയോനിയിലായിരിക്കും ജന്മം എടുക്കേണ്ടി വരിക. അപ്പോൾ നമ്മൾ തന്നെയാണ് നമ്മുടെ അടുത്ത ജന്മത്തിന് കാരണക്കാര്. പക്ഷെ നമ്മൾ അജ്ഞാനം കൊണ്ട് നമ്മൾക്കത് തിരിച്ചറിയാൻ സാധിക്കുന്നില്ല. അപ്പം പഴകിയ ഉടുപ്പുകൾ മാറ്റി പുതിയവ എടുത്തണിയുന്നത് പോലെ ജീർണിച്ച് ഉപയോഗിക്കാൻ കൊള്ളാത്തതായ ഭൗതിക ശരീരങ്ങൾ ഉപേക്ഷിച്ച് ദേഹി പുതുദേഹങ്ങൾ സ്വീകരിക്കുന്നു, പുതുജന്മങ്ങൾ സ്വീകരിക്കുന്നു. അപ്പൊ നിരന്തരം 84 ലക്ഷം ജീവിവർഗങ്ങളിലും ഇത് നിരന്തരം നടക്കുന്ന ഒരു പ്രക്രിയയാണ്. ജനന മരണ ചക്രത്തിൽ പെട്ടുഴലുകയാണ് ആത്മാവ്. അപ്പൊ അതായത് പഴകിയ വസ്ത്രങ്ങൾ നമ്മുടെ നമ്മളൊരു വസ്ത്രം ഉപയോഗിച്ചു, അത് പഴകി, അത് മുഷിഞ്ഞു കഴിയുമ്പോൾ നമ്മൾ അതിനെ വളരെ ലാഘവത്തോടു കൂടി അതിനെ മാറ്റി നമ്മൾ ദേഹമൊക്കെ ശുദ്ധിയാക്കി പുതിയൊരു വസ്ത്രം എടുത്ത് അണിയുന്നത് പോലെ അതാണ് അത്രയും ലാഘവത്തോടു കൂടിയിട്ട്. അതുപോലെയാണ് ആത്മാവിന്റെ ദേഹാന്തര പ്രാപ്തി എന്ന് പറയുന്നത്. ഈ ഒരു ദേഹം ജീർണിച്ചു കഴിയുമ്പോൾ അത് അടുത്ത ജന്മത്തിലേക്ക് പോകുന്നു, അടുത്ത പുതിയ ദേഹം സ്വീകരിക്കുവാനുള്ള തയ്യാറെടുപ്പുകൾ ആത്മാവ് നടത്തുന്നു. നൈനം ചിന്തന്തി ശസ്ത്രാണി നൈനം ദഹതി പാവകഃ നചൈനം ക്ലേദയന്ത്യാപോ ന ശോഷയതി മാരുതഃ. ആത്മാവിന്റെ അടുത്ത ഗുണങ്ങളെ കുറിച്ച്, ആത്മാവിന്റെ ആ ഒരു പ്രഭാവത്തെ കുറിച്ച് പറയാണ്. ആത്മാവിനെ ആയുധങ്ങൾക്ക് മുറിക്കാനാവില്ല, അഗ്നിക്ക് ദഹിപ്പിക്കാനോ വെള്ളത്തിന് നനയ്ക്കാനോ കാറ്റിന് ശോഷിപ്പിക്കാനോ കഴിയില്ല. അപ്പം ആത്മാവിനെ ഒരു തരത്തിലും നശിപ്പിക്കാൻ സാധ്യമല്ല. അപ്പം ഭഗവാൻ ഇതൊക്കെ അർജുനന് പറഞ്ഞു കൊടുക്കുന്നത് എന്തുകൊണ്ടാണ്? നീ ബുദ്ധിമാന്മാരെ പോലെ സംസാരിക്കുന്നു. അപ്പം ദേഹത്തിന് മാത്രമേ നാശം സംഭവിക്കുകയുള്ളൂ. ഓരോ വ്യക്തികളുടെയും ശരീരത്തിൽ കുടികൊള്ളുന്ന ആത്മാവിന് ഒരിക്കലും നാശം സംഭവിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് ബുദ്ധിമാന്മാര് ശരീരത്തിന്റെ മരണത്തെ, ശരീരം നശിക്കുമ്പോൾ ബുദ്ധിമാന്മാർ ഒരിക്കലും വിലപിക്കില്ല. ജീവിച്ചിരിക്കുന്നവരെ ചൊല്ലിയോ മരിച്ചവരെ ചൊല്ലിയോ ഒന്നും ബുദ്ധിമാന്മാര് വിലപിക്കില്ല എന്ന് അർജുനനോട് ഭഗവാൻ പറഞ്ഞു കൊടുക്കാൻ കാരണം ഇതാണ്. ആത്മാവിന് ഒരിക്കലും നാശമില്ല. അപ്പൊ ഭഗവാൻ പറയുകയാണ്, ആത്മാവിനെ
ഒരിക്കലും ആയുധങ്ങൾ കൊണ്ട് മുറിക്കാനാവില്ല, അഗ്നിക്ക് ദഹിപ്പിക്കാൻ കഴിയില്ല, വെള്ളത്തിന് നനയ്ക്കാനോ കാറ്റിന് ശോഷിപ്പിക്കാനോ കഴിയുകയില്ല. അപ്പൊ നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിലും ജീവാത്മാവ് കുടികൊള്ളുന്നുണ്ട്. അപ്പൊ നമ്മുടെ ശരീരത്തിന് മാത്രമേ നാശം സംഭവിക്കുന്നുള്ളൂ. വീണ്ടും നമുക്ക് അടുത്ത ജന്മത്തിലേക്ക് പോകാനായിട്ട് സാധിക്കും. അപ്പൊ ആത്മാവിന് ഒരിക്കലും നാശം സംഭവിക്കില്ല. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് ഒരാളുടെ മരണം കൊണ്ട് നമ്മൾ ദുഃഖിക്കേണ്ടതില്ല എന്നാണ് ഇവിടെ അർജുനനോട് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പം ആത്മാവിന്റെ ആ ആ ഒരു ഗുണത്തെ, ആത്മാവിന്റെ ആ ഒരു സ്വഭാവത്തെയാണ് ഇവിടെ പറയുന്നത്. ആത്മാവിനെ ആയുധങ്ങൾ കൊണ്ട് ഒരിക്കലും നമുക്ക് നശിപ്പിക്കാൻ സാധ്യമല്ല, മുറിക്കാനാവില്ല. അഗ്നിയിലിട്ടാലും ആത്മാവിന് ഒന്നും സംഭവിക്കില്ല. അഗ്നിയിലിട്ട് ദഹിപ്പിക്കാന്ന് വിചാരിച്ചാൽ ഒരിക്കലും ആത്മാവിന് ഒരു നാശവും സംഭവിക്കില്ല. വെള്ളത്തിലിട്ടാൽ അത് നനയ്ക്കുകയോ ഇല്ല, കുതിർന്നു പൊങ്ങുവോ അല്ലെങ്കിൽ അത് കുതിർന്നില്ലാണ്ടായി തീരുകയോ ഒന്നും ചെയ്യില്ല. കാറ്റിന് അതിനെ ശോഷിപ്പിക്കാൻ ഒന്നും സാധ്യമല്ല. എന്നാൽ ശരീരം പഞ്ചഭൂതം നിർമ്മിതമായതുകൊണ്ട് ശരീരത്തിന് മാത്രമാണ് നാശം സംഭവിക്കുന്നത്. ജാതസ്യ ഹി ധ്രുവോർ മൃത്യുധ്രുവം ജന്മമൃതസ്യ തസ്മാദപരിഹാര്യർത്ഥേന ത്വം ശോചിതുമർഹസി. ജനിച്ചവന് മരണം നിശ്ചയം അത്രേ, മരിച്ചവന് ജനനവും. അതിനാൽ തന്റെ അനിവാര്യമായ കർത്തവ്യ നിർവഹണത്തെ പറ്റി വ്യസനിക്കേണ്ടതില്ല. അപ്പം ജനിച്ച വ്യക്തിക്ക് മരണം നിശ്ചയമാണ്, മരിച്ചവന് ജനനവും നിശ്ചയമാണ്. അതിനാൽ തന്റെ കർത്തവ്യ നിർവഹണത്തെ പറ്റി വ്യസനിക്കേണ്ടതില്ല. അപ്പോൾ ഒരാള് ഈ ഒരു ശരീരം അല്ലെങ്കിൽ അടുത്ത ജന്മം നമുക്ക് ലഭിക്കും. അതുകൊണ്ട് തന്നെ നമ്മള് കർത്തവ്യ നിർവഹണത്തെ പറ്റി ഒരിക്കലും വ്യസനിക്കേണ്ടതില്ല. ജനിച്ചാൽ ഒരിക്കലും നിശ്ചയമായിട്ടും മരണം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ അനിവാര്യമായിട്ടുള്ള കർത്തവ്യ നിർവഹണത്തെ പറ്റി വ്യസനിക്കേണ്ടതില്ല എന്ന് ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുക്കുന്നു. നമ്മൾ നമ്മുടെ ആത്മാവിനെയാണ് നമ്മൾ ശ്രദ്ധ കൊടുക്കേണ്ടത്, ശരീരത്തിനല്ല ശ്രദ്ധ കൊടുക്കേണ്ടത്. ആത്മാവിനെയാണ് നമ്മൾ രക്ഷിക്കേണ്ടത്. ശരീരത്തിനെ അല്ല ഇവിടെ രക്ഷിക്കേണ്ടത്, ആത്മാവിനെയാണ് രക്ഷിക്കേണ്ടത് എന്നാണ് നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്. ദേഹി നിത്യം അവധ്യോയം ദേഹേ സർവസ്യ ഭാരത തസ്മത് സർവാണി ഭൂതാനി നത്വം ശോചിതുമർഹസി. ഹേ ഭാരത, ദേഹി അഥവാ ദേഹത്തിൽ വസിക്കുന്ന സത്ത, ആത്മാവ് അനശ്വരനാണ്. അതിനെ കൊല്ലുവാൻ ആർക്കും സാധ്യമല്ല. അതുകൊണ്ട് ഏതൊരു ജീവനെ കുറിച്ചും നീ വ്യസനിക്കേണ്ടതില്ല. അപ്പൊ അർജുനൻ ഇത്രയും നേരം തന്റെ ബന്ധുമിത്രാദികളെ കൊല്ലുന്നതിനെ കുറിച്ചൊക്കെ ആലോചിച്ചാണ് ഇത്രയും നേരം ഇവിടെ വല്ലാതെ ദുഃഖിച്ചിരുന്നത്. അവരെല്ലാം എനിക്ക് കൊല്ലേണ്ടി വരുമല്ലോ, അവരൊക്കെ ഇല്ലാതായി കഴിഞ്ഞിട്ട് എനിക്ക് കുറെ രാജ്യം കിട്ടി, ഈ രാജ്യം കിട്ടിയിട്ടും കുറെ സുഖസൗകര്യങ്ങളൊക്കെ കിട്ടിയിട്ട് ഞാൻ ഇനി എന്തിനാണ് ജീവിച്ചിരിക്കുന്നതെന്നൊക്കെയായിരുന്നു അർജുനൻ പറഞ്ഞത്. അപ്പൊ ഭഗവാൻ ഇവിടെ പറഞ്ഞു കൊടുക്കുകയാണ്, അവരൊക്കെ പിന്നെ അവരുടെ ശരീരം മാത്രമേ ഇല്ലാതാവുന്നുള്ളൂ. അവരുടെ ആ ഒരു യഥാർത്ഥ വ്യക്തിത്വം എന്ന് പറയുന്ന ആത്മാവാണ്. അവരുടെ ഹൃദയത്തിൽ കുടികൊള്ളുന്ന ആത്മാവിന് ഒരിക്കലും നാശം സംഭവിക്കുന്നില്ല. അപ്പം അതിനെ കൊല്ലുവാൻ ആർക്കും സാധ്യമല്ല. ഈ ശരീരത്തിന് മാത്രമേ നാശമുള്ളൂ. നമ്മളൊന്നും ഈ ശരീരമല്ല, നമ്മൾ ആത്മാവാണ്. ഞാൻ എന്റെ എന്ന് പറയുന്നത് നമ്മൾ ഈ ശരീരത്തിനെ ഉദ്ദേശിച്ചാണ് പറഞ്ഞത്. ശരിക്കും നമ്മൾ ആത്മാവിനെ ഉദ്ദേശിച്ചാണ് ഞാൻ എന്റെ എന്ന് പറയേണ്ടത്. നമ്മൾ ആത്മാവിൽ സ്ഥിതരായിട്ടിരിക്കുകയാണ് വേണ്ടത്, നമ്മൾ ശരീരത്തിൽ സ്ഥിതരായിട്ടിരിക്കുകയല്ല വേണ്ടത്. കാരണം ശരീരം നശ്വരമാണ്, ശരീരം നശിക്കുന്നതാണ്, ഒന്നും സ്ഥിരമല്ല. ശരീരത്തിലുള്ള ഒന്നും, ശരീരത്തിൽ വരുന്ന ആഗ്രഹങ്ങളായിക്കോട്ടെ, ഇഷ്ടാനിഷ്ടങ്ങളായിക്കോട്ടെ, ഒന്നും സ്ഥിരമല്ല. അപ്പം ആ ശരീരം, ആത്മാവാണ് സ്ഥിരമായിട്ടുള്ളത്, അനശ്വരമായിട്ടുള്ളത് ആത്മാവാണ്. അപ്പൊ ആത്മാവിലാണ് നമ്മൾ ശ്രദ്ധ കൊടുക്കേണ്ടത്. പകരം നമ്മൾ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? നമ്മൾ ശരീരബോധത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്, നമ്മൾ ആത്മബോധത്തിലല്ല സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമുക്ക് വീണ്ടും വീണ്ടും ജന്മം എടുക്കേണ്ടി വരുന്നത്. ഏതൊരു ജന്മത്തിലാണോ നമുക്ക് ആത്മാവിനെ കുറിച്ച് ബോധം ഉണ്ടാകുന്നത്, ആത്മാവിന്റെ ദേഹാന്തര പ്രാപ്തിയെ കുറിച്ചുള്ള ജ്ഞാനം നമുക്ക് കൈവരുന്നത്, അതിനുശേഷമേ നമുക്ക് ഈ ഒരു ശരീരം സ്വീകരിക്കുന്ന ആ ഒരു പ്രക്രിയയിൽ നിന്ന് നമുക്ക് മോചനം നേടുകയുള്ളൂ. അതായത് ജനന മരണ ചക്രത്തിൽ നിന്ന് നമുക്ക് മോചനം നേടാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ആ ഒരു ദേഹി എന്ന് പറയുന്ന, അഥവാ ആത്മാവ് എന്ന് പറയുന്നത് അനശ്വരനാണ്. അതിനെ കൊല്ലുവാൻ ആർക്കും സാധ്യമല്ല. അത് ഭഗവാന്റെ അംശമാണ്. അതുകൊണ്ട് തന്നെ അതിനെ ആർക്കും കൊല്ലുവാൻ സാധ്യമല്ല. അതിന് ജനന മരണങ്ങളില്ല. അത് അനശ്വരനാണ്, അതിപ്രാചീനനാണ്. അതിനെ വെള്ളത്തിലിട്ട് കുതിർക്കുവാൻ സാധ്യമല്ല, അഗ്നിയിലിട്ട് ദഹിപ്പിക്കുവാൻ സാധ്യമല്ല, കാറ്റിനെ ശോഷിപ്പിക്കാൻ സാധ്യമല്ല, എന്തെങ്കിലും ഉപകരണങ്ങൾ കൊണ്ട്, ആയുധങ്ങൾ കൊണ്ട് മുറിക്കുവാനും സാധ്യമല്ല. അപ്പൊ ആത്മാവിന്റെ ആ വിശേഷണങ്ങളെ കുറിച്ച് ഇവിടെ എല്ലാം വ്യക്തമായിട്ട് പറയുന്നു. ഈ അധ്യായത്തിലെ ക്വസ്റ്റ്യൻ ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ട്. അപ്പം ഈ പറയുന്ന ഓരോ പോയിന്റും ഓരോ ചോദ്യത്തിന്റെ ഉത്തരവും ഞാൻ പറഞ്ഞു പോകുന്നുണ്ട്. അപ്പൊ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്തിരിക്കുന്നവരൊക്കെ ആ ചോദ്യത്തിന്റെ ഉത്തരം നോട്ട് ചെയ്യണം. അതുകൊണ്ട് തന്നെ ഒരു ജീവനെ കുറിച്ച് നമ്മൾ വ്യസനിക്കേണ്ടതില്ല എന്ന് ഭഗവാൻ ഇവിടെ അർജുനന് വ്യക്തമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ്. ഹതോ വാ പ്രാപ്സ്യസി സ്വർഗം ജിത്വാ വാ ഭോക്ഷ്യസേ മഹിം തസ്മാദുത്തിഷ്ഠ കൗന്ദേയ യുദ്ധായ കൃതനിശ്ചയഃ. ഹതോ വാ പ്രാപ്സ്യസി സ്വർഗം ജിത്വാ വാ ഭോക്ഷ്യസേ മഹിം തസ്മാദുത്തിഷ്ഠ കൗന്ദേയ യുദ്ധായ കൃതനിശ്ചയ. അപ്പോൾ ഭഗവാൻ അർജുനനോട് പറയുകയാണ്, അല്ലയോ കുന്തിപുത്ര, ഒന്നുകിൽ നീ ഈ യുദ്ധത്തിൽ കൊല്ലപ്പെട്ട് സ്വർഗം പോകും, അല്ലെങ്കിൽ വിജയം നേടി സാമ്രാജ്യം ഭരിക്കും. ഏതായാലും ഉറച്ച തീരുമാനത്തോടെ എഴുന്നേറ്റ് യുദ്ധം ചെയ്യൂ എന്ന് പറയുകയാണ്. അപ്പോൾ
ആ ഒരു ആത്മാവിനെ കുറിച്ചുള്ള ഒരു ജ്ഞാനം വ്യക്തമായിട്ട് പകർന്നു കൊടുത്തു. എന്തുകൊണ്ടാണ് പകർന്നു കൊടുത്തത്? അർജുനൻ ശരീരബോധത്തിലാണ് നിലനിൽക്കുന്നത്. അതുകൊണ്ടാണ് അർജുനൻ എനിക്ക് ഇവരെ കൊല്ലുമ്പോഴുള്ള ആ ഒരു ബുദ്ധിമുട്ടൊക്കെ അർജുനൻ പറഞ്ഞത്. അപ്പൊ ഭഗവാൻ പറയുകയാണ്, നീ ഇവരെല്ലാം കൊല്ലപ്പെട്ടാലും ഇവരുടെ ആത്മാവിനെ ഒരിക്കലും കൊല്ലാൻ സാധിക്കില്ല. ആത്മാവിന്റെ ദേഹാന്തരപ്രാപ്തി ഉണ്ട്. ആത്മാവ് ഒരു ശരീരത്തിൽ നിന്ന് ഈ ഒരു ജന്മത്തെ കർമ്മങ്ങൾ കഴിയുമ്പോൾ അടുത്ത ജന്മം ഈ ജന്മത്തിലെ കർമ്മത്തിനനുസരിച്ച് വീണ്ടും ഒരു ജന്മം എടുക്കും. ആത്മാവിന്റെ ദേഹാന്തര പ്രാപ്തിയെ കുറിച്ച് വളരെ വ്യക്തമാക്കി കൊടുത്തു. ആത്മാവിന് ജനന മരണങ്ങളില്ല, അത് ഉണ്ടായിട്ടില്ല, ഉണ്ടാകുന്നില്ല, ഭാവിയിൽ ഉണ്ടാവുകയില്ല എന്ന് പറഞ്ഞു. ആത്മാവ് ഒരിക്കലും നാശമില്ലാത്തതാണ്, അനശ്വരനാണ്. ശരീരത്തിനാണ് നാശമുള്ളത്. ശരീരം നശിച്ചാലും വീണ്ടും അതിന് ദേഹാന്തര പ്രാപ്തി ഉണ്ട്. അതുകൊണ്ട് തന്നെ ബുദ്ധിമാന്മാർക്ക് ആത്മാവിനെ കുറിച്ച്, ആത്മാവിന്റെ ദേഹാന്തര പ്രാപ്തിയെ കുറിച്ച് ബോധമുള്ള, ആത്മാവിനെ കുറിച്ച് വ്യക്തമായിട്ട് അറിയുന്ന ഒരു വ്യക്തി ഒരിക്കലും ഇങ്ങനെ ദുഃഖിക്കില്ല. അതുകൊണ്ട് നീ ഒരിക്കലും വിഷമിക്കേണ്ട. അവർക്കെല്ലാം അവർക്ക് അവരുടെ ആത്മാവ് ഒരിക്കലും നാശം സംഭവിക്കുന്നില്ല എന്ന് പറയുകയാണ്. അതുകൊണ്ട് തന്നെ നീ ഒരിക്കലും ദുഃഖിക്കേണ്ട. നീ നിന്റെ കർത്തവ്യം ചെയ്യൂ. നിന്റെ തീരുമാനം നീ എന്താണ്? അവരെല്ലാം ഒന്നുകിൽ ഈ യുദ്ധത്തിൽ മരിക്കും. അതുകൊണ്ട് തന്നെ ആത്മാവിന് നാശം ഒരിക്കലും സംഭവിക്കുന്നില്ല. ആരുടെ ആത്മാവിനെ ഒരിക്കലും നഷ്ടപ്പെടുന്നില്ല. ശരീരം മാത്രമേ നശിക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ നീ ഈ യുദ്ധത്തിൽ നീ ഇതിനെക്കുറിച്ചൊന്നും നീ വിഷമിക്കേണ്ട. നീ ഒന്നുകിൽ ഈ യുദ്ധത്തിൽ കൊല്ലപ്പെട്ട് സ്വർഗം പോകും, അല്ലെങ്കിൽ വിജയം നേടി സാമ്രാജ്യം ഭരിക്കും. നീ ഒരു ക്ഷത്രിയനായതുകൊണ്ട് തന്നെ യുദ്ധം ചെയ്ത് കഴിഞ്ഞാൽ നിനക്ക് ഒന്നുകിൽ യുദ്ധത്തിൽ യുദ്ധത്തിൽ പരാജയപ്പെട്ട് നീ കൊല്ലപ്പെട്ടാൽ നിനക്ക് സ്വർഗപ്രാപ്തി തീർച്ചയായിട്ടും കിട്ടും. കാരണം ഒരു ക്ഷത്രിയന്റെ ധർമ്മമാണ് യുദ്ധം ചെയ്യുക എന്നുള്ളത്. യുദ്ധത്തിൽ അങ്ങനെയുള്ള ഒരു ക്ഷത്രിയൻ യുദ്ധത്തിൽ കൊല്ലപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായും ആ ഒരു ക്ഷത്രിയന് സ്വർഗപ്രാപ്തിയാണ്, നിശ്ചയമാണ്. നീ വിജയം നേടിക്കഴിഞ്ഞാലോ ആ രാജ്യമെല്ലാം തിരികെ ലഭിക്കും. അദ്ദേഹത്തിന് ആ ഒരു സാമ്രാജ്യം തന്നെ ഭരിക്കാനും സാധിക്കും. രണ്ടായാലും ഉറച്ച തീരുമാനത്തോടുകൂടി യുദ്ധം ചെയ്യേണ്ടത് അനിവാര്യമാണ്. അദ്ദേഹത്തെ വിശ്വസിച്ച് അദ്ദേഹത്തിന് വേണ്ടി അദ്ദേഹത്തിന്റെ പക്ഷത്ത് യുദ്ധം ചെയ്യാനായിട്ട് 7 അക്ഷൗഹിണിപ്പടയാണ് നിൽക്കുന്നത്. ഒരക്ഷൗഹിണിപ്പട എന്ന് പറയുമ്പോൾ തന്നെ അതിനകത്ത് ഏകദേശം 40 ലക്ഷത്തോളം ആൾക്കാരാണുള്ളത്. രഥം, ആനകൾ, കാലാൾപ്പട, തേര് എല്ലാം ആയിട്ട്, ആന ഒക്കെ ആയിട്ട്, കുതിരകളും തേരും രഥവും ആളുകളും ഒക്കെ ആയിട്ട് 40 ലക്ഷത്തോളം ആൾക്കാരാണ് ഒരക്ഷൗഹിണിപ്പട എന്ന് പറയുന്നത്. അങ്ങനെയുള്ള 7 അക്ഷൗഹിണിപ്പടയാണ് പാണ്ഡവരുടെ പക്ഷത്തുള്ളത്. അങ്ങനെയുള്ള 11 അക്ഷൗഹിണിപ്പടയാണ് കൗരവ പക്ഷത്തുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ തന്റെ പക്ഷത്ത് നിൽക്കുന്ന അവരെ ഒന്നും അല്ലാതാക്കി പോകരുത്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ആ യുദ്ധം ചെയ്യേണ്ടത് അനിവാര്യമാണ്. ഒരു ക്ഷത്രിയന്റെ ധർമ്മവുമാണ് യുദ്ധം ചെയ്യുക എന്നുള്ളത്. പോരാത്തതിന് ഇത് ധർമ്മയുദ്ധവുമാണ്. അതുകൊണ്ട് തന്നെ ഉറച്ച തീരുമാനത്തോടെ എഴുന്നേറ്റ് യുദ്ധം ചെയ്യൂ എന്ന് ഭഗവാന് അർജുനനെ ഇങ്ങനെ പ്രചോദനം കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ്. സുഖദുഃഖേ സമേ കൃത്വാ ലാഭാലാഭോ ജയോ തതോ യുദ്ധായ യുദ്ധസ്വ നൈവം പാപമവാപ്സ്യസി. യുദ്ധത്തിന് വേണ്ടി മാത്രം നീ യുദ്ധം ചെയ്യുക. ഫലം സന്തുഷ്ടിയോ സന്താപമോ നഷ്ടമോ ലാഭമോ ജയമോ തോൽവിയോ എന്നതിനെ കുറിച്ച് ഓർക്കരുത്. എന്നാൽ നിനക്ക് ഒരിക്കലും പാപമേൽക്കില്ല. അപ്പം ഭഗവാൻ ഇവിടെ ഈ ഒരു ഇതില് കർമ്മയോഗത്തെ കുറിച്ച് പറയുകയാണ്. കർമ്മം എങ്ങനെയാണ് നമ്മൾ കർമ്മം ചെയ്യേണ്ടതെന്ന് ഭഗവാൻ ഇവിടെ അർജുനന് പറഞ്ഞു കൊടുക്കണം. എങ്ങനെയാണ്? ഭഗവാൻ അർപ്പിച്ചുകൊണ്ടാണ് നമ്മൾ കർമ്മം ചെയ്യേണ്ടത്. അപ്പൊ ഒന്നുകിൽ നീ യുദ്ധം പറയാണ്, നീ യുദ്ധത്തിൽ കൊല്ലപ്പെട്ട് സ്വർഗം പോകുക, അല്ലെങ്കിൽ വിജയം നേടി സാമ്രാജ്യം ഭരിക്കുക. ഏതായാലും ഉറച്ച തീരുമാനത്തോടെ നീ യുദ്ധം ചെയ്യുക. നീ യുദ്ധത്തിന് വേണ്ടിയിട്ട് മാത്രം യുദ്ധം ചെയ്യുക. അപ്പം അതിന്റെ ഫലത്തെക്കുറിച്ച് നീ ചിന്തിക്കരുത്. യുദ്ധം ചെയ്തു കഴിഞ്ഞാൽ ഞാൻ ജയിക്കും, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും സംഭവിക്കും, അവർ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഞാൻ എന്തിനാ ഇനി ജീവിച്ചിരിക്കുന്നത്, ഞാൻ പിന്നെ അവർ ഇല്ലാണ്ടായി കഴിഞ്ഞിട്ട് ഞാൻ ഇനി ഈ രാജ്യം ഭരിക്കുന്നത് എന്തിനാ, എനിക്ക് എന്തിനാ ഈ രാജ്യം, എന്തിനാ ഈ സുഖസമൃദ്ധി എന്നൊക്കെ വിചാരിക്കരുത്. അതിന്റെ നഷ്ടത്തെക്കുറിച്ചോ ലാഭത്തെക്കുറിച്ചോ ജയമോ തോൽവി എന്നതിനെ കുറിച്ചൊന്നും സുഖമോ സന്താപമോ ഒന്നും ചിന്തിക്കരുത്. നീ യുദ്ധത്തിന് വേണ്ടിയിട്ട് മാത്രം, എന്റെ കർത്തവ്യമാണ് യുദ്ധം ചെയ്യുക എന്നുള്ളത്. അതുകൊണ്ട് മാത്രം അങ്ങനെ ഓർത്തിട്ട് മാത്രം യുദ്ധം ചെയ്യുക. വേറൊന്നും അതിന്റെ ഫലത്തെക്കുറിച്ച് ചിന്തിക്കുകയും ചെയ്യരുത്. ഇവിടെ കർമ്മയോഗത്തെക്കുറിച്ച് ഭഗവാൻ ഇവിടെ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പം ഇവിടെ ഭഗവാൻ നമ്മുടെ ഇന്ദ്രിയങ്ങൾ ശരിക്കും നമ്മൾ കർമ്മം ചെയ്യേണ്ടത് നമ്മുടെ ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടിയിട്ടല്ല, ഭഗവാന് വേണ്ടിയിട്ടാണ് നമ്മൾ കർമ്മം ചെയ്യേണ്ടത്. അപ്പം ഇവിടെ എങ്ങനെയാണ് നമ്മൾ കർമ്മം ചെയ്യേണ്ടതെന്ന് ഇവിടെ ഭഗവാൻ ഈ ഒരു ശ്ലോകത്തിൽ അർജുനന് പറഞ്ഞു കൊടുക്കുകയാണ്. നമ്മൾ ഭഗവാന് വേണ്ടി, ഭഗവാൻ അർപ്പിച്ചുകൊണ്ടാണ് കർമ്മം ചെയ്യേണ്ടത്. അപ്പോൾ യുദ്ധത്തിന് വേണ്ടിയിട്ട് മാത്രം യുദ്ധം ചെയ്യുക എന്ന് പറയുകയാണ്. അതിന്റെ ഫലത്തെക്കുറിച്ച് നീ ഒരിക്കലും ചിന്തിക്കരുത്, എന്നാൽ നിനക്ക് പാപമേൽക്കില്ല. അപ്പൊ അർജുനൻ ആദ്യത്തെ ഇതിൽ പറഞ്ഞിരുന്നു, പാപം ഉണ്ടാകും, ഇങ്ങനെ യുദ്ധം ചെയ്തു കഴിഞ്ഞാൽ പാപം ഉണ്ടാകും, ഭൗതിക സുഖാനുഭവങ്ങൾ ഇങ്ങനെയൊക്കെ പറഞ്ഞിരുന്നു. പാപം അല്ലേ കുലത്തിന്റെ ക്ഷയം സംഭവിക്കും, പാപം ഉണ്ടാകും, ഇവരെയൊക്കെ കൊന്നു കഴിഞ്ഞാൽ എനിക്ക് പാപം വരും എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പം ഭഗവാൻ പറയുകയാണ്, നീ എങ്ങനെ യുദ്ധം ചെയ്യാൻ നിനക്ക് പാപമേൽക്കില്ല? നീ ഒരു യുദ്ധത്തിന് വേണ്ടിയിട്ട് മാത്രം യുദ്ധം ചെയ്യുക. അതിന്റെ ഫലത്തെ നീ ആഗ്രഹിക്കുകയേ ചെയ്യരുത്.
അതിൽ ഫലം ചിലപ്പം സന്തുഷ്ടിയായിരിക്കാം, ചിലപ്പോൾ ദുഃഖമായിരിക്കാം, ചിലപ്പോൾ നഷ്ടമായിരിക്കാം, ചിലപ്പോൾ നമുക്ക് ലാഭമായിരിക്കാം, ചിലപ്പോൾ ജയമായിരിക്കും, ചിലപ്പോൾ തോൽവി നമുക്ക് സംഭവിക്കാം. ഇതിനെപ്പറ്റി ഒന്നും നീ ഇപ്പം ചിന്തിക്കുക പോലും വേണ്ട. നിന്റെ കർത്തവ്യം ഇപ്പൊ എന്താണ്? യുദ്ധം ചെയ്യുക എന്നത് മാത്രമാണ്. യുദ്ധം ചെയ്യുക, അത് ഭഗവാൻ അർപ്പിച്ചുകൊണ്ട് യുദ്ധം ചെയ്യുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിനക്കൊരിക്കലും ആ യുദ്ധം ചെയ്തതിൽ നിന്നുണ്ടാകുന്ന പാപത്തിന്റെ ഫലം ഒരിക്കലും നിനക്ക് ഏൽക്കേണ്ടി വരില്ല. അപ്പം എങ്ങനെ ചെയ്താലാണ് നമ്മൾ ചെയ്യുന്ന ഓരോ കർമ്മങ്ങളുടെയും പ്രവൃത്തികളുടെയും ഫലം നമുക്ക് അനുഭവിക്കാതിരിക്കുന്നത്? ഭഗവാന് വേണ്ടി അർപ്പിച്ച് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു കർമ്മത്തിന്റെ ഫലം നമ്മൾക്ക് അനുഭവിക്കാതിരിക്കുകയുള്ളൂ. നേഹാഭിക്രമനാശോസ്തി പ്രത്യമായോ ന വിദ്യതേ സ്വൽപ്പം അപ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോ ഭയാത്. അപ്പോൾ ഓരോരുത്തരും അവരവരൊക്കെ പറ്റുന്നത് പോലെ ആ ഭഗവാനിലേക്ക് അടുക്കണം. അപ്പൊ നമ്മൾ ഒരു ജന്മത്തില് വളരെ കുറച്ച് മാത്രമേ നമ്മൾ ഭഗവത് ഭക്തി പരിശീലിച്ചുള്ളൂ എങ്കിൽ പോലും അത് വളരെയധികം സുഹൃതമാണ്. നമ്മൾ ഈ ഒരു ജന്മത്തിൽ വളരെ കുറച്ച് മാത്രമേ ഭക്തി പരിശീലിച്ചുള്ളൂ എങ്കിലും നമുക്ക് അടുത്ത ജന്മത്തില് ആ കൂടുതൽ, നമ്മൾ ഈ ജന്മത്തെ എവിടം വരെയാണോ പഠിച്ചു നിർത്തിയത്, ഭഗവാന്റെ ഭക്തി പരിശീലിച്ചത്, അതിനെ തുടർന്ന് അതിന്റെ ബാക്കി പരിശീലനം നമുക്ക് അടുത്ത ജന്മത്തിൽ ഭഗവാൻ തരും. നമ്മൾ ആ ഗീതാ മഹാത്മ്യത്തിൽ പറഞ്ഞിരുന്നു, ഈ ജന്മത്തിൽ നമ്മൾ ഭഗവത്ഗീത വളരെയധികം ആഗ്രഹത്തോടുകൂടി താല്പര്യത്തോടുകൂടി പഠിക്കുന്നതിനനുസരിച്ച് ഈ ജന്മത്തെ പാപങ്ങളും കഴിഞ്ഞ ജന്മത്തെ പാപങ്ങളും ഒക്കെ തീരും, അടുത്ത ജന്മത്തിൽ ആത്മീയ ജീവിതം നമുക്ക് വരുമെന്ന് പറഞ്ഞുതരാം. അപ്പം സ്വല്പമപ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോ ഭയാതം. നമ്മള് മറ്റ് ഭൗതിക പ്രവർത്തനങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഈ ഒരു ഇത് നമുക്ക് ലഭിക്കില്ല. എല്ലാം നാശമുള്ളതാണ്, ക്ഷണികമാണ്. ഭൗതിക സുഖങ്ങൾ, ആഗ്രഹങ്ങൾ എല്ലാം ക്ഷണികമാണ്. ഭൗതികമായിട്ടുള്ളതെല്ലാം ക്ഷണികമാണ്. എന്നാൽ ഭഗവാന്റെ നാമം ജപിക്കുക, ഭഗവാന് വേണ്ടി കർമ്മങ്ങൾ ചെയ്യുക, നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം ഭഗവാന് വേണ്ടിയാണെന്ന് കരുതി നമ്മുടെ ഇന്ദ്രിയങ്ങളെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ടല്ലാതെ ഭഗവാന് വേണ്ടി കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അതിന്റെ സുഹൃതം നമുക്ക് വരും ജന്മങ്ങളിലെല്ലാം ലഭിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ കർമ്മങ്ങൾ ചെയ്യേണ്ടത്. അപ്പം നഷ്ടമോ ലാഭമോ ഈ ഉദ്യമത്തിലില്ല. ഈ വഴിക്കുള്ള അങ്ങനെ നമുക്കൊരു വളരെ സ്വല്പമായിട്ട് പോലും നമ്മൾ ഭഗവത് ഭക്തി പരിശീലിച്ചാൽ അതിന്റെ ഒരു കാരുണ്യം ഭഗവാൻ നമുക്ക് അത്രത്തോളം തരും. നമ്മൾ ഒരടി വെച്ചാൽ ഭഗവാൻ നമ്മളിലേക്ക് ഒരു നമ്മൾക്ക് ചിന്തിക്കാൻ പോലും ഭഗവാന്റെ കാരുണ്യം നമ്മുടെ ഈ ഭൗതിക ലോകത്ത് കാണുന്ന കാരുണ്യം ഒന്നുമല്ല. ഭഗവാന്റെ കാരുണ്യത്തിന് നമുക്ക് അളക്കാൻ പോലും പറ്റില്ല. ഭഗവാന്റെ മക്കളാണ് നമ്മളെല്ലാവരും. അപ്പൊ ആ ഭഗവാന്റെ കാരുണ്യം എങ്ങനെയൊക്കെ ഏതൊക്കെ രീതിയിലാണെന്ന് നമുക്ക് ചിന്തിക്കാൻ പോലും ആവില്ല. അപ്പം നമ്മളൊരു ചെറിയൊരു പടി ഭഗവാനിലേക്ക് വെച്ചാൽ ഭഗവാന്റെ കാരുണ്യം അളവറ്റതാണ്. അപ്പം ആ ഒരു മുന്നേറ്റവും ഭഗവാൻ എല്ലാ ഭയങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷ നൽകുകയും നമുക്ക് അടുത്ത ജന്മത്തിലേക്ക് നമുക്ക് വലിയൊരു സുഹൃതമാണ് നമുക്ക് അത് തരുന്നത്. വ്യവസായാത്മിക ബുദ്ധിരേഖേഹ കുരുനന്ദന ബഹുശാഖാഹ്യനന്ദ ബുദ്ധയോ അവ്യവസായന. ഈ വഴിക്ക് പോകുന്നവർ നിശ്ചയദാർഢ്യമുള്ളവരാണ്, ലക്ഷ്യവും ഒന്ന് മാത്രം. കുരുനന്ദന, ദൃഢനിശ്ചയമില്ലാത്തവരുടെ ബുദ്ധി ആവട്ടെ പല ശാഖകളോട് കൂടിയതാണ്. അപ്പം ഭഗവാനിലേക്ക് നമ്മുടെ ബുദ്ധി എന്ന് പറയുന്നത് ഭഗവാനിൽ അർപ്പിക്കണം. ഭഗവാനിൽ ആ ഭക്തിയിൽ കൃഷ്ണനിൽ സദാ ഭഗവാനെ കുറിച്ചുള്ള ചിന്തകളിൽ നിലനിർത്തണം. ഭഗവാന് വേണ്ടിയിട്ട് നമ്മൾ കർമ്മങ്ങൾ ചെയ്യണം. അപ്പം അങ്ങനെ ചെയ്തെങ്കിൽ മാത്രമേ നമ്മുടെ ബുദ്ധി സ്ഥിരമായിട്ട് നിൽക്കുകയുള്ളൂ. അപ്പൊ അങ്ങനെ ചെയ്യാത്തവരുടെ ബുദ്ധി പല വഴിക്ക് ചിതറിപ്പോകുന്നു. അപ്പം ആ ഒരു എന്താണ് പറയുന്നത്, ഒരു വ്യവസായാത്മിക ബുദ്ധി നമുക്ക് വരണം. അതായത് ആത്മാവിനെ കുറിച്ച് ആത്മാവിൽ സ്ഥിതനായിട്ടിരിക്കണം. നമ്മൾ ഭഗവാനിൽ നമ്മുടെ മനസ്സുറപ്പിക്കണം. അതാണ് ആ വ്യവസായാത്മിക ബുദ്ധി എന്ന് പറയുന്നത്. വ്യവസായാത്മിക കൃഷ്ണാവബോധത്തിൽ ഉറച്ച ബുദ്ധിയെയാണ് വ്യവസായാത്മിക ബുദ്ധി എന്ന് പറയുന്നത്. അതായത് നമ്മുടെ ബുദ്ധിയും ചിന്തയും ഓർമ്മകളും എപ്പോഴും ഭഗവാനിലായിരിക്കണം. ഭഗവാനെ കുറിച്ചുള്ള ചിന്തയിലാണെങ്കിലാണ് വ്യവസായാത്മിക ബുദ്ധി എന്ന് പറയുന്നത്. എങ്കിൽ മാത്രമേ നമുക്ക് ആ ദൃഢനിശ്ചയത്തിലൂടെ ആ കർമ്മങ്ങൾ ചെയ്ത് മുന്നോട്ട് ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് കർമ്മങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. എന്നാൽ സ്വന്തം ഇന്ദ്രിയങ്ങളെയും സ്വന്തം ശരീരത്തെയും തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് കർമ്മങ്ങൾ ചെയ്യുന്നവരുടെ ബുദ്ധി എന്താണ്? അവ്യവസായികാത്മിക ബുദ്ധിയാണ്. അപ്പം അങ്ങനെയുള്ളവരുടെ ബുദ്ധി ദൃഢനിശ്ചയമില്ല. അവർക്ക് ഒരിക്കലും ഭഗവാനെ ഭക്തിപൂർവ്വം സേവിക്കാനുള്ള ഒരു ബുദ്ധി അവർക്ക് കിട്ടില്ല. കാരണം എന്താണ്? അവരുടെ ബുദ്ധി എപ്പോഴും ഭൗതിക വിഷയങ്ങളിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് ഒരുപാട് സുഖങ്ങൾ വേണം, സുഖസമൃദ്ധിയിൽ സുഖലോലുപരായിട്ട് ജീവിക്കണം എന്നുള്ളതാണ്. അപ്പൊ അവർക്ക് ഭക്തിയിലൊന്നും താല്പര്യം ഉണ്ടാവില്ല. അപ്പൊ ഒരിക്കലും അവർക്കൊരു ദൃഢനിശ്ചയം ഉണ്ടാവില്ല. അപ്പൊ ഭൗതിക വിഷയങ്ങളിൽ മാത്രമേ താല്പര്യമുള്ളൂ. അപ്പം ഭഗവാനിലേക്ക് മനസ്സർപ്പിക്കാനായിട്ടുള്ള ദൃഢബുദ്ധി അവർക്കുണ്ടാവില്ല. അപ്പം അങ്ങനെയുള്ളവരുടെ ബുദ്ധി അവ്യവസായാത്മികമായിട്ടുള്ള ഒരു ബുദ്ധിയാണ്. ഭഗവാനിൽ ഉറച്ചവരുടെ ബുദ്ധിയാണ് വ്യവസായാത്മിക ബുദ്ധി. അപ്പൊ നമ്മളൊക്കെ വ്യവസായാത്മിക ബുദ്ധിയിലേക്കാണ്, കൃഷ്ണാവബോധത്തിൽ ഉറച്ച ഒരു ബോധത്തിലേക്കാണ് നമ്മൾ വരേണ്ടത്. അർജുനനെയാണ് ഇവിടെ ഉദാഹരണമായിട്ട് പറഞ്ഞിരിക്കുന്നത്. ഭോഗൈശ്വര്യ പ്രസക്താനാം തയാപഹൃത ചേതസാം വ്യവസായാത്മിക ബുദ്ധി സമാധൗ ന വിധീയതേ. ഭൗതിക ഐശ്വര്യങ്ങളിലും സുഖാനുഭവങ്ങളിലും അത്യാസക്തരായവർക്കും ഇവകളാൽ പരിഭ്രാന്തരായവർക്കും ഭക്തിപൂർവ്വം ഭഗവാന്റെ സേവനം നടത്തുവാൻ വേണ്ടുന്ന നിശ്ചയദാർഢ്യം ഉണ്ടാവില്ല.
പറഞ്ഞു. ഭൗതിക വിഷയങ്ങളിലും ഭൗതിക ഐശ്വര്യങ്ങളിലും ഭൗതികപരമായിട്ടുള്ള സുഖാനുഭവങ്ങളിലും അതിയായി ആസക്തരായിട്ടുള്ളവർക്ക് ഇവകളാൽ അവയിൽ വിഭ്രാന്തിയാപ്പെട്ടിരിക്കുന്നവർക്ക് ഭക്തിപൂർവ്വം ഭഗവാന്റെ സേവനം നടത്തുവാൻ വേണ്ടുന്ന നിശ്ചയദാർഢ്യം ഉണ്ടാവില്ല. ധ്യായതോ വിഷയാൻ പുംസ സംഗസ്തേഷു ഉപജായതേ സംഗത് സംജായതേ കാമാത് ക്രോധോഭിജായതേ. അപ്പൊ എങ്ങനെയാണ് നമുക്ക് ഈ ഭൗതികാസക്തി വരുന്നത് എന്ന് പറയുന്നത്? തൊട്ട് മുന്നേ പറഞ്ഞു, ഭൗതിക ഐശ്വര്യങ്ങളിലും സുഖാനുഭവങ്ങളിലും അതിയാസക്തരായവർക്കും ഇവകളാൽ പരിഭ്രാന്തരായവർക്കും. നമുക്ക് പണത്തിനോടും മറ്റു പലതരത്തിലുള്ള ഭൗതിക വിഷയങ്ങളോട് അത്യാസക്തിയാണ്. പലതരത്തിലുള്ള ജോലി, നമ്മളെ ഭ്രമിപ്പിക്കുന്ന, നമ്മുടെ ഇന്ദ്രിയങ്ങളെ ഭ്രമിപ്പിക്കുന്ന കാര്യങ്ങളാണ് ഈ ഭൗതിക ലോകത്തുള്ളത്. നമ്മൾ അതിൽ മാത്രം മുഴുകിയിരിക്കുന്ന പല കാര്യങ്ങളും നേടിയെടുക്കാനായിട്ട് നമുക്ക് നിത്യമായിട്ട് അവയെല്ലാം അത്യാവശ്യം തന്നെയാണ്. നമ്മൾ ഈ ശരീരം സ്വീകരിച്ച് ഈ ഭൂമിയിൽ നിലനിൽക്കുന്നിടത്തോളം കാലം നമുക്കെല്ലാം ആവശ്യമാണ്. പക്ഷെ അതിനെല്ലാം അമിതമായിട്ടുള്ള ആസക്തി വന്ന് അതിൽ മാത്രം മുഴുകി മറ്റൊന്നിനോടും താല്പര്യമില്ലാതെ, ഈശ്വരനിൽ പോലും വിശ്വാസമില്ലാതെ മാത്രം മുഴുകി, ഒന്നിനോടും ഒരു ഇതില്ലാതെ ഭൗതിക വിഷയങ്ങളിൽ മാത്രം മുഴുകി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്ത് സംഭവിക്കുന്നു എന്നുള്ളതാണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. അങ്ങനെയുള്ളവർക്ക് ഒരിക്കലും ഈശ്വരനെ കുറിച്ച് മനസ്സിലാക്കാനുള്ള ഒരു ബുദ്ധിയോ ബോധമോ നിശ്ചയദാർഢ്യമോ ഒന്നും ഉണ്ടാവില്ല. അപ്പൊ അങ്ങനെയുള്ളവർക്ക് ഈ കൂടുതൽ ഇന്ദ്രിയ വിഷയങ്ങളിൽ മുഴുകുമ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്നാണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. ധ്യായതോ വിഷയാൻ പുംസ സംഗസ്തേഷു ഉപജായതേ സംഗാത് സംജായതേ കാമാത് ക്രോധോഭിജായതേ. അതായത് നമ്മൾ പലതരത്തിലുള്ള ഇന്ദ്രിയ വിഷയങ്ങളുണ്ട്, പലതരത്തിലുള്ള ആഗ്രഹങ്ങളുണ്ട്, പലതരത്തിലുള്ള കാര്യങ്ങളുണ്ട്. വ്യക്തികളോട് ഇഷ്ടം തോന്നാം, വസ്തുക്കളോട് ഇഷ്ടം തോന്നാം, പലതരത്തിലുള്ള ആഗ്രഹങ്ങളാണ് ഓരോരുത്തർക്കും ഉള്ളത്. അങ്ങനെ ഒരു വിഷയത്തിൽ നമ്മൾ ഒരു വിഷയത്തെക്കുറിച്ച് തന്നെ നമ്മൾ നിരന്തരം ചിന്തിച്ചുകൊണ്ടിരിക്കും. നമുക്ക് അതിനോട് ആസക്തി, കാമം വരുന്നു. കാമം എന്ന് പറഞ്ഞാൽ ആഗ്രഹം, അമിതമായിട്ടുള്ള ആഗ്രഹത്തിനെയാണ് കാമം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ത്രീ പുരുഷ ബന്ധത്തിനെ മാത്രമല്ല കാമം എന്ന് പറയുന്നത്. അവർ തമ്മിലുള്ള ആ അനുരാഗത്തിനെ അല്ല കാമം എന്ന് പറയുന്നത്. ഭൗതികപരമായിട്ടുള്ള ഏതൊരു വ്യക്തിയോടോ വസ്തുക്കളോടോ ആയിക്കോട്ടെ, അമിതമായിട്ടുള്ള ആസക്തിയെയാണ് കാമം എന്ന് പറയുന്നത്. ആ ഒരു കാമം അധികമായി കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിൽ ഒരു വസ്തുവിനോടോ ഒരു വ്യക്തിയോടോ ഭൗതികപരമായിട്ടുള്ള എന്ത് വിഷയങ്ങളോടും നമുക്ക് അമിതമായിട്ടുള്ള ആസക്തി തോന്നിക്കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് തന്നെ നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കും. അതാണ് ധ്യായതേ വിഷയാൻ പുംസ എന്ന് പറയുന്നത്. നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു കാര്യത്തെക്കുറിച്ച് നമ്മൾ നിരന്തരം ധ്യാനിച്ചുകൊണ്ടിരിക്കും. ആ ഒരു വിഷയത്തെക്കുറിച്ച് തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഓൾറെഡി നമ്മൾ അതിന് അടിമപ്പെട്ടു, ആ ഒരു കാമത്തിന് നമ്മൾ അടിമപ്പെട്ട് കഴിഞ്ഞു. അങ്ങനെ അടിമപ്പെട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് തന്നെയായിരിക്കും നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നീട് ആ ഒരു കാര്യം നമുക്ക് നിർവഹിക്കാൻ കഴിഞ്ഞാൽ, അത് സാധിച്ച് കിട്ടിയില്ല എങ്കിൽ സ്വാഭാവികമായിട്ട് നമുക്ക് എന്താ സംഭവിക്കാം? ക്രോധം വരും. ആ ക്രോധം വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? ക്രോധത്തിന് നമ്മൾ അടിമപ്പെടുന്നു. അപ്പൊ ഇന്ദ്രിയ വിഷയങ്ങളെ പറ്റി നിരന്തരം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് അവയിൽ ആസക്തി ഉണ്ടാകുന്നു. ആ ആസക്തിയിൽ നിന്ന് കാമവും അതിൽ നിന്ന് ക്രോധവും ഉളവാകുന്നു. ക്രോധം എങ്ങനെയാണ് വരുന്നത്? നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നടപ്പിലാവാതെ വരുന്നത്. അത് നമ്മൾ വിചാരിച്ച പോലെ നടന്നില്ല, നമ്മൾ വിചാരിച്ചത് കിട്ടിയില്ല, നമ്മൾ വിചാരിച്ച പോലെ ഒന്നും നടക്കാതെ വരുമ്പോൾ നമ്മൾ നിരാശരാകും. അപ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് നമ്മുടെ മനസ്സ് ഭയങ്കരമായിട്ട് കൈവിട്ടു പോകും, നമുക്ക് നിരാശ വരും, നമുക്ക് ക്രോധം ഉളവാകും. അങ്ങനെ ക്രോധം വന്നു കഴിഞ്ഞാൽ പിന്നെ എന്താണ് നമുക്ക് സംഭവിക്കുക? ക്രോധാത് ഭവതി സമ്മോഹാത് സ്മൃതി വിഭ്രമ സ്മൃതിധ്വംസാത് ബുദ്ധിനാശാത് പ്രണശ്യതി. അപ്പൊ നമ്മുടെ ചോദ്യത്തിൽ ഉണ്ടായിരുന്ന ഒരു ചോദ്യമാണ്, നമ്മുടെ 10 ചോദ്യം തന്നിരുന്നു. അതിൽ സമ്മോഹ എന്ന് പറഞ്ഞാൽ എന്താണെന്നൊരു ചോദ്യം തന്നിരുന്നു. ആ ചോദ്യത്തിന് ഉത്തരമാണ് ശരിയേത് തെറ്റേത് എന്ന് തിരിച്ചറിയാത്ത അവസ്ഥയ്ക്കാണ് സമ്മോഹം എന്ന് പറയുന്നത്. ക്രോധാത് ഭവതി സമ്മോഹം. അപ്പൊ കാമം വന്ന് നമ്മളൊരു വിഷയത്തെ പറ്റി ചിന്തിച്ചു, നമ്മൾ സ്വാഭാവികമായിട്ട് കാമത്തിന് അടിമപ്പെട്ടു. അത് നടക്കാതെ വരുമ്പോൾ നമ്മൾ ക്രോധം വന്നു കഴിഞ്ഞു. നിരന്തരം ക്രോധത്തിന് അടിമപ്പെട്ട് കഴിയുന്ന ഒരു വ്യക്തിക്ക് എന്താണ് സംഭവിക്കാം? എപ്പോഴും ക്രോധം, എപ്പോഴും ദേഷ്യം വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമ്മുടെ ഓർമ്മ, നമുക്ക് സമ്മോഹം വരും. നമുക്ക് ശരിയായിട്ട് ഒരു കാര്യത്തെ വേർതിരിച്ചറിഞ്ഞിട്ട് ചെയ്യാൻ പറ്റില്ല. ശരി ഏതാണ് തെറ്റ് ഏതാണെന്ന് നമുക്ക് ചിന്തിച്ചിട്ട് പ്രവർത്തിക്കാനുള്ളൊരു ബുദ്ധി, നേരായ ബുദ്ധി നമുക്ക് നഷ്ടപ്പെടുന്നു. അങ്ങനെ നമുക്ക് ഓർമ്മപ്പിഴവ് സംഭവിക്കുന്നു. അപ്പം ആ ഒരു സമ്മോഹം വന്നു കഴിയുമ്പോൾ നമുക്ക് ഓർമ്മപ്പിഴവ് ഉണ്ടാകും. ഓർമ്മപ്പിഴയിൽ നിന്ന് ബുദ്ധിനാശം ഉണ്ടാകുന്നു. ബുദ്ധിനാശത്താൽ നമ്മൾ ആ ഭൗതികതയുടെ കയത്തിലേക്ക് ഇവിടെ നമ്മൾ നാശം പ്രാപിക്കുന്നു, നമുക്ക് നാശം സംഭവിക്കുന്നു. അങ്ങേയറ്റം നമുക്ക് ഒരിക്കലും ആ ഒരു ആധ്യാത്മികതയിലേക്ക് ഉയരാൻ സാധിക്കുന്നില്ല. നമ്മൾ അധപതിച്ചു പോകുന്നു. നമുക്ക് ഏറ്റവും താഴ്ന്ന ലോകങ്ങളിലേക്ക് പോയി വീണ്ടും ജന്മങ്ങൾ എടുക്കേണ്ട ഒരു ജനന മരണ ചക്രത്തിൽപ്പെട്ട് ഉഴലുന്നു. ഒരിക്കലും ഈ ഭൗതിക ലോകത്ത് നിന്ന് രക്ഷപ്പെടാൻ കഴിയാത്ത അത്ര ഒരു അധപതിച്ച ഒരു ജന്മങ്ങളിലേക്ക് നമുക്ക് പോകേണ്ടി വരും. അപ്പോൾ ഈ കാമവും ക്രോധവും ഒക്കെ നമ്മുടെ ശത്രുക്കളാണ്. അതെല്ലാം നമ്മുടെ മനസ്സിലുള്ളതാണ്. അപ്പം ഇതിനെയെല്ലാം നീക്കുന്നതാണ് ഭക്തി എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ ബുദ്ധിയെ നമ്മൾ നിരന്തരമായിട്ട് ഭഗവാനിൽ ഉറപ്പിച്ചു നിർത്തുവാനായിട്ട് നമ്മൾ നിരന്തരം പരിശീലിക്കണം. പരിശീലനം കൊണ്ട് മാത്രമേ ഇതെല്ലാം സാധ്യമാവുള്ളൂ. അപ്പം ആ ക്രോധവും
ക്രോധത്തിൽ നിന്ന് സമ്മോഹം എങ്ങനെ വരുന്നു എന്ന്, സമൂഹത്തിൽ നിന്ന് ഓർമ്മപ്പിഴവ് നമുക്ക് തന്നെ അറിയാം. നമുക്ക് ദേഷ്യം വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പറയരുതാത്തതേ പറയുള്ളൂ, ചിന്തിക്കാത്തതേ നമ്മൾ ചിന്തിക്കുള്ളൂ, പ്രവർത്തിക്കാത്തതേ നമ്മൾ പ്രവർത്തിക്കുള്ളൂ. നമുക്ക് തന്നെ എല്ലാവർക്കും അത് വ്യക്തിപരമായിട്ട് എല്ലാവർക്കും അനുഭവമുള്ള കാര്യമാണ്. ഓവറായിട്ട് ദേഷ്യം വന്നു കഴിഞ്ഞാൽ പലപ്പോഴും ദേഷ്യം വരുമ്പോൾ നമ്മൾ അത് തന്നെയാണ് ഇവിടെ ഭഗവാൻ നമുക്ക് വ്യക്തമായിട്ട് പറഞ്ഞു തരുന്നത്. ഒരു പ്രഷർ കുക്കർ പോലെയാണ്. പിന്നെ നമ്മൾ ദേഷ്യം വന്നു കഴിഞ്ഞാൽ കുക്കർ പോലെയാണ്, നമ്മൾ പൊട്ടിത്തെറിക്കുന്ന ഒരു അവസ്ഥയിലാണ്. രാഗദ്വേഷ വിമുക്തൈസ്തു വിഷയാനിന്ദ്രിയൈസ്തരൻ ആത്മവശ്യർ വിധേയാത്മാ പ്രസാദമധിഗച്ഛതി. രാഗദ്വേഷങ്ങളിൽ നിന്ന് വിമുക്തനായ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള നിബന്ധനകൾ വഴി ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന ഒരു വ്യക്തിക്ക് ഭഗവാന്റെ പൂർണ്ണ കാരുണ്യം ലഭ്യമാകും. അപ്പം രാഗദ്വേഷങ്ങളിൽ നിന്ന്, അപ്പൊ ഇഷ്ടാനിഷ്ടങ്ങളിൽ നിന്നൊക്കെ വിമുക്തനായിട്ട് സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള നിബന്ധനകൾ വഴി ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന, അപ്പൊ ഇന്ദ്രിയങ്ങളെയൊക്കെ നിയന്ത്രിച്ച് ഭഗവാനിൽ ഇന്ദ്രിയങ്ങളെ സമർപ്പിച്ചുകൊണ്ട് ഭഗവാന് വേണ്ടി കർമ്മങ്ങൾ ചെയ്തുകൊണ്ട്, അപ്പൊ കർമ്മയോഗത്തെ കുറിച്ച് പറഞ്ഞു, ഭക്തിയോഗത്തെ കുറിച്ച് പറയുകയാണ്, ജ്ഞാനയോഗത്തെ കുറിച്ചും പറയുകയാണ്. അപ്പൊ ജ്ഞാനയോഗം ആത്മാവ്, നമ്മൾ ശരീരമല്ല ആത്മാവാണ് എന്ന് പറയുന്നതാണ് ഇവിടെ ജ്ഞാനയോഗം. കർമ്മയോഗം എന്ന് പറയുന്നത് എങ്ങനെയാണ് കർമ്മം ചെയ്യാൻ പറഞ്ഞത്? ഭഗവാനോട് അർജുനനോട് പറഞ്ഞു, നീ എഴുന്നേറ്റ് നിന്റെ കർത്തവ്യം ചെയ്യൂ, നീ ലാഭമോ നഷ്ടമോ ജയമോ പരാജയമോ തോൽവിയോ ജയമോ ഒന്നും നീ നോക്കണ്ട, നീ യുദ്ധത്തിന് വേണ്ടിയിട്ട് മാത്രം യുദ്ധം ചെയ്യുക, എന്നിൽ അർപ്പിച്ച് നീ യുദ്ധം ചെയ്യുക, ഭഗവാന് വേണ്ടിയിട്ട് കർമ്മം ചെയ്യുക എന്ന് പറഞ്ഞ കർമ്മയോഗം എന്ന് പറഞ്ഞു അല്ലെ. അപ്പൊ ആ രാഗദ്വേഷങ്ങളിൽ നിന്ന് മുക്തനായിട്ട് സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള നിബന്ധനകൾ വഴി ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ ഭഗവാന്റെ പൂർണ്ണ കാരുണ്യം ലഭ്യമാവുകയുള്ളൂ. നാസ്തി ബുദ്ധിരയുക്തസ്യ ന ചായുക്തസ്യ ഭാവന ന ചാഭാവയത ശാന്തി ശാന്തിരശാന്തസ്യ കുതസുഖം. അപ്പൊ പരമപുരുഷനുമായി കൃഷ്ണാവബോധത്തിൽ ബന്ധപ്പെടാത്തവന് ദിവ്യബുദ്ധിയോ ഉറച്ച മനസ്സോ ലഭിക്കില്ല. അതില്ലാതെ സമാധാനം കൈവരിക്കാൻ സാധ്യമല്ല. സമാധാനമില്ലെങ്കിൽ സുഖം എവിടെ? അപ്പോൾ നമുക്ക് യഥാർത്ഥത്തിൽ സുഖം ലഭിക്കണമെങ്കിൽ നമ്മൾ ഭൗതിക വിഷയങ്ങളിൽ എത്രത്തോളം മുഴുകുന്നുവോ നമുക്ക് കൂടുതൽ ദുഃഖങ്ങൾ മാത്രമേ ഭൗതിക വിഷയങ്ങളിൽ മുഴുകുന്നത് കിട്ടുന്നുള്ളൂ. നമുക്ക് എന്തെങ്കിലുമൊക്കെ സുഖങ്ങൾ കിട്ടുന്നുണ്ടെങ്കിൽ അതൊക്കെ വെറും താൽക്കാലികം മാത്രമാണ്. അതൊന്നും ഒരുപാട് കാലം നിലനിൽക്കുന്നതല്ല, സുഖമാണെങ്കിലും ദുഃഖമാണെങ്കിലും. അപ്പം അതിലല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഭൗതിക വിഷയങ്ങളിലല്ല മനസ്സർപ്പിക്കേണ്ടത്. നമ്മൾ എപ്പോഴും കൃഷ്ണാവബോധം എന്ന് പറഞ്ഞാൽ നമ്മുടെ ബോധതലത്തിൽ എപ്പോഴും ഭഗവാനെ കുറിച്ചുള്ള ചിന്തയായിരിക്കണം. നമ്മൾ എപ്പോഴും ഭൗതിക കാര്യങ്ങളെ കുറിച്ചാണ് ചിന്തിച്ചിരിക്കുന്നത്. നമ്മുടെ അച്ഛൻ അമ്മ വീട്, അല്ലെങ്കിൽ നമ്മുടെ തന്നെ ശരീരത്തെക്കുറിച്ച്, നമ്മുടെ തന്നെ ആഗ്രഹങ്ങളെ കുറിച്ച്, നമ്മുടെ നിത്യേനയുള്ള കാര്യങ്ങളെ കുറിച്ച്, അല്ലെങ്കിൽ അന്യരുടെ കാര്യത്തെക്കുറിച്ച്, അല്ലെങ്കിൽ ലോക കാര്യങ്ങളെ കുറിച്ച്, ഇങ്ങനെയുള്ള വിഷയങ്ങളെ കുറിച്ചൊക്കെയാണ് നമ്മുടെ മനസ്സ് എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ നമ്മൾ പരിശീലനത്തിലൂടെ ഭഗവാനെ കുറിച്ചും ആ ജ്ഞാനത്തെക്കുറിച്ചും നിരന്തരം നമ്മൾ അവബോധം കൊടുത്തുകൊണ്ടേയിരിക്കണം മനസ്സിന്. അപ്പൊ അങ്ങനെയാണ് ഭഗവാനെ കുറിച്ച് നിരന്തരം ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ ബുദ്ധി ദിവ്യ ബുദ്ധിയാവുന്നതും ഉറച്ച ബുദ്ധിയാവുന്നതും. അപ്പം അങ്ങനെ അല്ലാത്ത ഒരു വ്യക്തിയുടെ ബുദ്ധി ഒരിക്കലും ഉറച്ചതല്ല. അപ്പൊ അതുകൊണ്ട് എന്താണ് അദ്ദേഹത്തിന് എപ്പോഴും ഭൗതിക തലത്തിൽ ജീവിക്കുന്ന ഒരു വ്യക്തിക്ക്, ഭൗതിക ബോധത്തിൽ തലത്തിൽ ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് എപ്പോഴും ഭൗതിക ചിന്തകൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പൊ തീർച്ചയായിട്ടും അവർക്ക് വരുന്ന വിഷമങ്ങള്, പ്രയാസങ്ങളെ, സുഖദുഃഖങ്ങളെ എപ്പോഴും അവർക്ക് ഒരു സമാധാനം ലഭിക്കില്ല. അവർക്കറിയില്ല എങ്ങനെയാണ് അതിനെ തരണം ചെയ്യേണ്ടത്, എങ്ങനെയാണ് അതിനെയൊക്കെ സഹിക്കേണ്ടത്, എങ്ങനെയൊക്കെയാണ് അതിനെ അതിജീവിച്ച് മുന്നേറി പോകേണ്ടത്. ഒരു ആശ്രയമില്ല അവർക്ക്. അതിനെ വരുന്ന സുഖദുഃഖങ്ങളെ അതിജീവിക്കുവാൻ, അതിൽ നിന്ന് രക്ഷപ്പെടുവാനായിട്ട് അവരൊക്കെ ഭൗതികപരമായിട്ടുള്ള പലതരത്തിലുള്ള ഉപായങ്ങൾ അന്വേഷിച്ചു പോവുകയാണ്. പക്ഷെ അവര് ഭൗതിക തരത്തിലുള്ള ഒരു ഉപായവും ഒരു ഉപാധിയും ഒരു എന്താ പറയാ, ഒരു ലക്ഷ്യം, ഒരു എന്താ പറയണ്ടേ, അതിനുവേണ്ടി ഒരു ഇത് നമുക്ക് കിട്ടില്ല. ഒരു സുഖവും സമാധാനവും നമ്മൾ എവിടെ അന്വേഷിച്ചാലും നമുക്ക് കിട്ടത്തില്ല. ശരിയായിട്ടുള്ള ഒരു ശാന്തിയും മനസമാധാനവും നമുക്ക് പൂർണ്ണമായിട്ട് നമുക്ക് കിട്ടില്ല. പക്ഷെ ഭഗവാനെ നമ്മൾ ആശ്രയിക്കുന്നതോട് കൂടി മാത്രമേ നമുക്ക് അപൂർണമായിട്ടുള്ള ഒരു സമാധാനം, നമുക്ക് ഒരു ഉറച്ച മനസ്സ് നമുക്ക് ലഭിക്കുകയുള്ളൂ. തസ്മാദസ്യ മഹാബാഹോ നിഗ്രഹീതാനി സർവസ ഇന്ദ്രിയാണി ഇന്ദ്രിയാർത്ഥേഭ്യസ്തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിത. അതുകൊണ്ട് കൈക്കരുത്തുള്ളവനെ ഇന്ദ്രിയങ്ങളെ അവയവങ്ങളുടെ വിഷയങ്ങളിൽ നിന്ന് പിന്മാറ്റാൻ കഴിവുള്ളവനാണ് സ്ഥിതപ്രജ്ഞൻ. അപ്പോൾ എങ്ങനെയുള്ളവനാണ് സ്ഥിതപ്രജ്ഞൻ എന്ന ചോദ്യത്തിന്റെ ഉള്ള ഉത്തരമാണ്. അപ്പൊ ഇന്ദ്രിയങ്ങളെ അവയുടെ വിഷയങ്ങളിൽ നിന്ന് പിന്മാറ്റാൻ കഴിവുള്ള ആളാണ് സ്ഥിതപ്രജ്ഞൻ എന്ന് ഭഗവാനോട് അർജുനന് പറഞ്ഞു കൊടുക്കുന്നു. നമ്മുടെ ശ്രീല പ്രഭുപാദർ, നമ്മുടെ ഇസ്കോണിന്റെ സ്ഥാപകാചാര്യനായിട്ടുള്ള ശ്രീല പ്രഭുപാദർ തികഞ്ഞ കൃഷ്ണാവബോധമുള്ളൊരു മഹാവൈഷ്ണവ ഭക്തനായിട്ടുള്ള സന്യാസിയായിരുന്നു. അദ്ദേഹം ഒരു സ്ഥിതപ്രജ്ഞനാണ്. ഇന്ദ്രിയങ്ങളെ കൃഷ്ണന്റെ അതീന്ദ്രിയ സേവനത്തിൽ നിയോഗിക്കുക അഥവാ കൃഷ്ണാവബോധത്തിൽ മുഴുകുക വഴി മാത്രമേ ഒരാൾക്ക് ഇന്ദ്രിയ സുഖാവേശം നിയന്ത്രിക്കുവാൻ കഴിയൂ. ശത്രുക്കളെ ഒതുക്കുന്നത് കൂടുതൽ ശക്തി കൊണ്ടാണല്ലോ. ഇന്ദ്രിയങ്ങളെ മനുഷ്യപ്രയത്നം കൊണ്ട് ഒതുക്കാനാവില്ല. അതിന് അവയെ ഭഗവത് സേവനത്തിൽ എപ്പോഴും ഏർപ്പെടുത്തുക മാത്രമാണ് ഉപായം. അപ്പം നമ്മൾ സ്വന്തമായിട്ട് പല കുറുക്ക് വഴികളും
താൽക്കാലികമായിട്ടുള്ള വഴികളൊക്കെ നമ്മളിപ്പോ യോഗ ചെയ്യും, മറ്റ് കർമ്മങ്ങളൊക്കെ ചെയ്തുകൊണ്ട് നമ്മൾ നമ്മുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചുകൊണ്ട് നമ്മൾ തൽക്കാലം സുഖത്തിൽ നിന്ന് അല്ല ദുഃഖത്തിൽ നിന്നൊക്കെ മോചനം നേടാനായിട്ട് നമ്മൾ പല കുറുക്ക് വഴികളും നോക്കും. പക്ഷെ അതുകൊണ്ടൊന്നും നമുക്ക് പൂർണ്ണമായിട്ടുള്ള ഒരു ദുഃഖത്തിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് നമുക്ക് സാധ്യമല്ല. നമ്മുടെ മനസ്സിനെ നമ്മൾ നിശ്ചയമായിട്ടും ഭഗവാനിൽ ഉറപ്പിച്ചു നിർത്തുകയും ഭഗവാനെ കുറിച്ച് ചിന്തിക്കുകയും ഭഗവത്ഗീത കൃത്യമായിട്ട് പഠിക്കുകയും ആത്മാവിനെ കുറിച്ചും ശരീരത്തിനെ കുറിച്ചും വ്യക്തമായിട്ട് മനസ്സിലാക്കുകയും ആത്മാവിന്റെ ദേഹാന്തര പ്രാപ്തിയെ കുറിച്ച് മനസ്സിലാക്കുകയും എന്തുകൊണ്ടാണ് നമ്മൾ ഈ ദുഃഖവും ദുരിതവും അനുഭവിക്കുന്നത്, എന്തുകൊണ്ടാണ് അതിന് കാരണക്കാര് നമ്മൾ തന്നെയാണെന്ന് മനസ്സിലാക്കുകയും അപ്പൊ ഈ ജനന മരണ ചക്രത്തിൽ നിന്ന് എങ്ങനെയാണ് നമ്മൾ മോചനം നേടേണ്ടതെന്നുള്ള അതിനെക്കുറിച്ചൊക്കെ വ്യക്തമായിട്ട് ഭഗവത്ഗീത പഠിച്ചു മനസ്സിലാക്കുകയും ചെയ്യുമ്പോൾ മാത്രമേ നമുക്ക് ആ ഭഗവാനിൽ സ്ഥിരമായിട്ട് മനസ്സുറപ്പിച്ച് നിർത്താനുള്ള ഒരു ബുദ്ധി നമുക്ക് കിട്ടുകയുള്ളൂ. ഭഗവത്ഗീത പഠിക്കുന്നതോടുകൂടി നമ്മൾ കൃഷ്ണാവബോധത്തിൽ നമുക്ക് കൃത്യമായിട്ട് എങ്ങനെയാണ് നമ്മൾ മനസ്സിനെ ഉറപ്പിച്ച് നിർത്തേണ്ടതെന്നുള്ള അറിവ് നമുക്ക് ലഭിക്കുന്നു. അപ്പോൾ മാത്രമേ ഭഗവാനിൽ നമ്മൾ മനസ്സർപ്പിക്കുന്നത് മാത്രമേ നമുക്ക് പൂർണ്ണമായിട്ട് നമുക്ക് ആ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അല്ലാത്ത പക്ഷം നമുക്ക് കൃത്രിമമായിട്ട് ഭൗതികപരമായിട്ട് പല ഉപാധികളുണ്ട് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ. അതിലൂടെയൊന്നും നമുക്ക് കൃത്യമായിട്ട് പൂർണ്ണമായിട്ട് നമുക്ക് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട് സാധ്യമല്ല. നമ്മൾ പൂർണ്ണമായിട്ട് ഭഗവാനിൽ ശരണാഗതി പ്രാപിക്കുന്നതിലൂടെ മാത്രമേ, നമ്മുടെ ബുദ്ധിയെ ഭഗവാനിൽ ഉറപ്പിച്ചു നിർത്തുന്നതിലൂടെ മാത്രമേ നമുക്ക് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അത് കൃഷ്ണാവബോധത്തിൽ മനസ്സിനെ ഏർപ്പെടുത്തുക മാത്രമാണ് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനുള്ള ഏക ഉപായം. കൃഷ്ണാവബോധം കൊണ്ട് വേണം സ്ഥിതപ്രജ്ഞനാകാനെന്നും വിശ്വാസനായ ഒരു ആധ്യാത്മിക ഗുരുവിന്റെ മേൽനോട്ടത്തിൽ പരിശീലിക്കേണ്ടതാണ് ഈ കലയെന്നും അറിയുന്ന ഒരാൾ സാധകൻ അല്ലെങ്കിൽ മുക്തിക്ക് യോഗ്യനായനോ എന്ന് വിളിക്കുന്നു. അപ്പം ഒരു സ്ഥിതപ്രജ്ഞനാവണമെങ്കിൽ നമ്മൾ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന ഒരു വ്യക്തിയാണ് സ്ഥിതപ്രജ്ഞൻ എന്ന് പറയുന്നത്. അപ്പം അങ്ങനെ കൃഷ്ണാവബോധം പരിശീലിക്കണമെങ്കിൽ വിശ്വാസനായിട്ടുള്ള ഒരു ആധ്യാത്മിക ഗുരുവിന്റെ മേൽനോട്ടത്തിൽ മാത്രമേ നമുക്ക് പരിശീലിക്കാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ സാധാരണ ഒരു ഭൗതിക വിഷയങ്ങളിൽ മുങ്ങിയിരിക്കുന്ന ഒരു വ്യക്തിക്കൊന്നും ഈ ഒരു അറിവില്ല, ഈ ഒരു ജ്ഞാനമില്ല. അദ്ദേഹം വെറും അജ്ഞാനത്തിൽ മുഴുകി കിടക്കുന്ന വെറും ഒരു ഭൗതിക വിഷയത്തിൽ തൽപരനായിട്ടുള്ള ഒരു വ്യക്തി മാത്രമാണ്. അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് ഒരിക്കലും ഇത്രയും ഉയർന്നൊരു ആധ്യാത്മിക ജ്ഞാനം ഉപദേശിച്ചു തരാൻ സാധ്യമല്ല. അപ്പോൾ ഉയർന്ന വൈഷ്ണവനായിട്ടുള്ള ഒരു ആധ്യാത്മിക ഗുരുവിൽ നിന്ന്, ഒരു ആചാര്യനിൽ നിന്ന് തന്നെ നേരിട്ട് വേണം, ഒരു ഭക്തനിൽ നിന്ന് തന്നെ, ഒരു ഭഗവത് ഭക്തനിൽ നിന്ന് തന്നെ നേരിട്ട് നമ്മൾ ഈ ഒരു കൃഷ്ണാവബോധം പരിശീലിച്ചെങ്കിൽ മാത്രമേ, ഈ കൃഷ്ണാവബോധം എന്ന കലയെ മനസ്സിലാക്കി അതിനെ ജീവിതത്തിൽ പരിശീലിച്ചെങ്കിൽ മാത്രമേ നമുക്ക് മുക്തിക്ക് യോഗ്യനാവാൻ പറ്റുള്ളൂ. ആ ഒരു ആധ്യാത്മിക ജീവിതത്തിലേക്ക് പുരോഗതി നേടുവാനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ. അപ്പൊ അതിന് ഏകാദശി, നമ്മൾ ആ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുവാനായിട്ട് നമുക്ക് ഏകാദശി വ്രതം അനുഷ്ഠിക്കാം. ഏകാദശി വ്രതം എല്ലാ മാസവും 2 പ്രാവശ്യം ഏകാദശി വരുന്നുണ്ട്. ആ ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ നമുക്ക് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുവാനായിട്ട് സാധിക്കും. നാവിന്റെ രുചിയെ നമുക്ക് നിയന്ത്രിക്കുവാനായിട്ട് സാധിക്കും. കാരണം അന്നത്തെ ദിവസം ധാന്യവർഗ്ഗങ്ങളെല്ലാം ഉപേക്ഷിക്കണം. മറ്റ് ഭക്ഷണ പദാർത്ഥങ്ങൾ, ധാന്യവർഗ്ഗങ്ങള് 9 തരത്തിലുള്ള ധാന്യവർഗ്ഗങ്ങളെല്ലാം ഉപേക്ഷിച്ച് അരി, ഗോതമ്പ്, ഇങ്ങനെയുള്ള പയറുവർഗ്ഗങ്ങളെല്ലാം നമ്മൾ ഉപേക്ഷിച്ച് പഴവർഗ്ഗങ്ങളും പാലും മാത്രം ഉപയോഗിച്ചുകൊണ്ട് ഏകാദശി അനുഷ്ഠിക്കുന്നതിലൂടെ നമുക്ക് നാവിനെയും നിയന്ത്രിക്കാൻ സാധിക്കും. നാവിന്റെ രുചിയെ മാത്രമല്ല, അമിതമായിട്ടുള്ള സംസാരത്തെ, വെറും ഭൗതിക വിഷയങ്ങളെ മാത്രം സംസാരിക്കുന്നതിനെ നിയന്ത്രിക്കാൻ സാധിക്കും. അമിതമായിട്ടുള്ള ഭക്ഷണത്തിനോടുള്ള ഭ്രമത്തെ നമുക്ക് നിയന്ത്രിക്കുവാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മൾ ഏകാദശി എടുക്കുന്നതോടുകൂടി നമുക്ക് കുറെ നേരം നമ്മൾ വിശപ്പ് സഹിക്കാനായിട്ട് നമുക്ക് ക്ഷമിക്കാനായിട്ട് സാധിക്കും. ഒരു സഹനശക്തി നമുക്ക് കിട്ടുന്നു. അങ്ങനെ പലതരത്തിലുള്ള ഗുണങ്ങളുണ്ട് ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ. പല രീതിയിലും നമുക്ക് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനുള്ള ഒരു പരിശീലനമാണ് നമുക്ക് ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ. ഏകാദശി മഹിമയെ കുറിച്ചൊക്കെയാണ്, ഏകാദശിയുടെ മഹിമ അത്രത്തോളമുണ്ട്. അപ്പൊ ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ നമുക്ക് ഈശ്വരനെ, ഭഗവാന്റെ ധാമത്തിലേക്ക് മടങ്ങുവാനും നമുക്ക് ആ ജനന മരണ ചക്രത്തിൽ നിന്ന് മോചനം ലഭിക്കുവാനും മാത്രമല്ല, നമുക്ക് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുവാനും ഉള്ളൊരു പരിശീലനം കൂടിയാണ് നമുക്ക് സിദ്ധിക്കുന്നത്. ഏകാദശി വ്രതത്തിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് എല്ലാ തരത്തിലുള്ള പാപപ്രവൃത്തികളിൽ നിന്നും ഇന്ദ്രിയ ആസ്വാദനത്തിൽ നിന്നും അകന്നു നിൽക്കുക എന്നാണ്. ഉപവാസം അഥവാ വ്രതം എന്ന വാക്കിന്റെ പൊരുള്. അപ്പം നാമം ജപിക്കാത്തവരൊക്കെ നാമം ജപിച്ച് പരിശീലിക്കുക. മഹാമന്ത്രമായിട്ടുള്ള ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് നാമം ജപിക്കുക. അപ്പം 2ാമത്തെ അധ്യായം കഴിഞ്ഞു. എന്റെ ചോദ്യത്തിന്റെ ഉത്തരങ്ങളൊക്കെ ഈ അധ്യായത്തിൽ പറഞ്ഞു പോയിട്ടുണ്ട്. നോട്ട് ചെയ്യുന്നവര് നോട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ബാക്കി അടുത്ത ക്ലാസ്സിൽ നാളെ എടുക്കാം. 3ഉം 4ഉം അധ്യായമാണ് നാളെ എടുക്കുന്നത്. അപ്പൊ ഇന്നത്തെ ക്ലാസ് അവസാനിപ്പിക്കാം. കുറച്ച് സമയം ലേറ്റ് ആയി പോയി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. വാഞ്ചാകൽപതരുഭ്യസ്ത കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തി വൃന്ദ കി ജയ്, ശ്രീല പ്രഭാത് കി ജയ്, ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, പ്രണാമം.